It is a pride moment. It is a moment of, yes, definitely, like how you mentioned, it is a moment of pride for me to get back to the institution where I studied. Even though I am not able to be there physically, I am extremely glad to be a part of this session. And thank you for inviting me. Thank you for giving me the opportunity to come and speak in front of my my juniors. I would say that all of them are my juniors. So I also welcome you all to the session. So let me just get started. So I would like to start the session by giving talking to you briefly about my experience, like how I have currently I am pursuing my PhD. Finally, I am in my final year of PhD at Rajiv Gandhi Center for Biotechnology, and I would like to briefly tell you how I reached here. Because I know that all of you have, like everyone who have joined this session, you are all in the initial stages of your career. Like you have, after 10th and 12th, you have narrowed down your choice of career, what I would like to say. You have narrowed down your choice of career. So you have now selected the area of either microbiology, biotechnology, or biochemistry. So, I was also fortunate to choose this. I did my BSc Microbiology in SB College in the year 2007 to 2010. After that, I did my MSc at BIT, Vellore Institute of Technology. That was from 2010 to 2012. So, like everyone, I just went with the flow. It's like a pace that after you, like from first standard, after first you go to second. So after degree, after BSc Microbiology, I also did MSc Microbiology like everybody else. And I also didn't have I couldn't foresee my future, how it was, what should I do. No. So just like that, I completed my MSc. I was fortunate to have very good teachers, including the ones you also have. So I told my teachers that I should pursue my higher studies. I should take a PhD. I will be speaking in both English and Malayalam, so just to familiarize with. So after my MSc, I took a coaching for CSIR exam, like for all competitive exams. As you know, after you complete your MSc, you're like, once you're out into the world, there are a lot of career options. So once you have chosen your field, this field, that is microbiology, biotechnology, or biochemistry, I'm sure that most of you would be interested in research. That is why probably you would have chosen this field. Research is the field where you are going to contribute more, where you have options more. So once you are out to the world, you have to clear, there are a lot of competitive exams which you have to clear so that you can, you know, step your Sherry, this is the field, different fields where you can specialize. This is what I was speaking about. In your screen, are you seeing the fields in microbiology or biotechnology? Okay, Sherry. Ningkarayam, iduvile ning already ningalku verunane munpe korchi ningala parents anengilum korchi idokka kanya endokka cheyan pattum nokka egadesham onnu anveshittayirikkullo ee field lottokka vanne. Ini engena nammal arinne edana namukku specialize cheyende field. How to achieve your goal എന്നുള്ള സ്ലൈഡ് ആണോ കാണുന്നത് സ്ക്രീനിൽ? ഓക്കെ, ഇനി എങ്ങനെയാണ് അറിയുന്നത്, ഇതിൽ ഏതാണ്, അല്ലെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് എന്താണ്? ഡെഫിനറ്റ്ലി ഇപ്പം ഇതുവരെ നിങ്ങൾക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചർ അറിയാം. ശരി, ഞാനിപ്പം ഈ ഓരോരോ സെമസ്റ്റർ എക്സാംസ് കംപ്ലീറ്റ് ചെയ്ത് അതിന്റെ പ്രാക്ടിക്കൽസ് ഒക്കെ ചെയ്ത് യൂണിവേഴ്സിറ്റി എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്ത അതുവരെ നിങ്ങളുടെ സെറ്റാണ്. ഇപ്പം ഈ കരിയറിലോട്ട് കയറി കഴിഞ്ഞു, BSc MSc, അതുവരെ നിങ്ങൾക്കറിയാം. അങ്ങനെ ചെയ്താൽ മതി, പഠിക്കണം, പരീക്ഷകളൊക്കെ പാസ്സാകണം. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഇനി എന്താണ് ശരിക്കും ഞാൻ ഇനി സൊസൈറ്റിയിൽ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് ഇതിൻ്റെ ഈ ഈ സ്റ്റേജിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്യുന്നത്. സോ ലുക്ക് ഔട്ട് ഫോർ ദാറ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം ചില സമയത്ത് ടീച്ചേഴ്സ് നിങ്ങളുടെ അടുത്ത് സെമിനാറുകളൊക്കെ എടുക്കാൻ പറയായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ചില ക്ലാസ്സസ്, എല്ലാ ക്ലാസ്സുകളൊന്നും ചിലപ്പോൾ മിസ്സുമാർ പഠിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല.
ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും, ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ ഫീൽഡിൽ നമുക്ക് പെട്ടെന്ന് ഗ്രൂപ്പ് കിട്ടാത്തതുകൊണ്ടായിരിക്കും. എനിവേ, ഇതിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുമ്പോഴോ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുമ്പോഴോ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴോ ഏതെങ്കിലും സമയത്ത് നമുക്ക് ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ, ഏതെങ്കിലും ഏരിയയിൽ പ്രത്യേകിച്ച് ഒരു താല്പര്യം തോന്നുകയാണെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് ചിലപ്പോ അതായിരിക്കും, എന്നുവെച്ചാൽ ആ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ അതുപോലത്തെ എന്തോ കാര്യങ്ങളായിരിക്കും നമ്മളുടെ ആ ഒരു വേവ് ലെങ്തിന് മാച്ച് ആവുക പ്രോബബ്ലി. ബട്ട് കീപ് ദാറ്റ് ഇൻ മൈൻഡ്. അതൊന്ന് ചിലപ്പോ അപ്പൊ ഏതെങ്കിലും സ്ഥലത്തും സമയത്ത് ബൾബ് കത്തുക എന്ന് പറയത്തില്ലേ, അതാണ് ഞാൻ ഇവിടെ ഡിനോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഈ സമയത്ത്, ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, ഗ്രൂപ്പ് ഡിസ്കസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്യുവാണെങ്കിൽ കീപ് ദാറ്റ് ഇൻ യുവർ മൈൻഡ്. പ്രോബബ്ലി ദാറ്റ് വിൽ ബി, അതിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് പിന്നീട് താല്പര്യം വരിക ആയിരിക്കാം, പറയാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പൊ എന്താ, ഇപ്പൊ ഈ ഇപ്പൊ ഫുഡ് ടെക്നോളജി പഠിക്കുന്ന പിള്ളേർക്ക്, ഫോർ എക്സാമ്പിൾ, നമ്മൾ ഫുഡ് ടെക്നോളജി അല്ലെങ്കിൽ ഫുഡ് മൈക്രോബയോളജി ആണ് നമ്മൾ പഠിക്കുന്നത്, പക്ഷെ ചിലപ്പോ അതിലായിരിക്കത്തില്ല നമുക്ക് ശരിക്കും നമ്മൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മൾ അത് കഴിഞ്ഞ് റിസർച്ച് ചെയ്യാൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ എന്റെ തന്നെ എക്സാമ്പിൾ പറയുക, ഞാൻ മൈക്രോബയോളജിയാണ് പഠിച്ചത്. ബി എസ് സി മൈക്രോബയോളജി ആൻഡ് സോളജി കഴിഞ്ഞ് ബി ഐ ടിയിൽ ഞാൻ പഠിച്ച കോഴ്സ് അപ്ലൈഡ് മൈക്രോബയോളജി, അപ്പൊ അതും ബ്രോഡാണ്, അപ്പോഴും സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോ കറന്റ്ലി ഞാൻ ചെയ്യുന്നത്, ഞാൻ പി എച്ച് ഡിക്ക് ചെയ്യുന്നത്, ഞാൻ ലിവർ ക്യാൻസർ സെൽസിലാണ്, ഞാൻ ലിവർ ക്യാൻസറിലേക്കുള്ള ഡ്രഗ് ഡെലിവറിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോ ഞാൻ പഠിച്ചതുമായിട്ടൊന്നുമല്ല, ഒന്നുമല്ല എന്ന് വെച്ചാൽ മൈക്രോബയോളജി റിലേറ്റഡ് എക്സ്പെരിമെന്റ്സ് അല്ല ഞാനിപ്പോ ചെയ്യുന്നത്. ഞാൻ അനിമൽ സെൽ കൾച്ചർ, അതായത് ക്യാൻസർ സെൽസിനെ നമ്മൾ ഇപ്പം കൾച്ചർ ചെയ്ത് അതിൽ ഓരോ ഇൻവിട്രോ എക്സ്പെരിമെന്റ്സ് ചെയ്ത് അനിമൽ വർക്ക്, അനിമൽസിൽ വരെ, ഇപ്പം നോട്ട്സ് കിഡ് മൈസിൽ അവനൊക്കെ ഇവിടെ ട്രെയിനിങ് ഒക്കെ കിട്ടി കേട്ടോ, അങ്ങനല്ല ഞാൻ പറഞ്ഞേ. ഇപ്പൊ അനിമൽസിൽ നമ്മൾ ആ ക്യാൻസർ സെൽസ് ഇഞ്ചെക്ട് ചെയ്ത് അവർക്ക് ട്യൂമർ വരുത്തി, ഞാനൊരു നാനോ പാർട്ടിക്കൽ ഡ്രഗ് ഡെലിവറി സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ആ സിസ്റ്റം കൊടുത്ത് അത് ട്രീറ്റ് ചെയ്ത് അവർക്ക് ക്യാൻസർ കുറയുന്നുണ്ട് എന്ന് കാണിക്കണം. സിംപ്ലി ഞാൻ ഒരു ഔട്ട്ലൈൻ പറഞ്ഞ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ. അപ്പോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഞാൻ പഠിച്ച കാര്യമല്ല ഞാൻ ചെയ്യുന്നത്, ദാറ്റ് ഇസ് വാട്ട് ഐ മീൻ ടു സേ. നമ്മളിപ്പം പഠിച്ചാൽ അത് തന്നെ നമ്മൾ ആ ഫീൽഡിൽ തന്നെ നമ്മൾ നിൽക്കണം, ആ ഫീൽഡിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ല. അപ്പൊ അതാ ഞാൻ ഉദ്ദേശിച്ചത്. സോ കീപ് ദാറ്റ് ഇൻ മൈൻഡ്. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ താല്പര്യം തോന്നുവാണെങ്കിൽ ഇത് കഴിഞ്ഞ്, അതായത് ബി എസ് സിയോ എം എസ് സിയോ കഴിഞ്ഞ്, ബി എസ് സി പിള്ളേരും എം എസ് സി പിള്ളേരും, നിങ്ങൾ ഇപ്പളേ അത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പളേ നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കണം കേട്ടോ. അതിനുവേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് വെച്ചാൽ കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്ലിയർ ചെയ്യാനാണെങ്കിൽ അങ്ങനെ, പിന്നെ അല്ലെങ്കിൽ ചില നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പം മെറൈൻ ഫീൽഡിലോട്ടാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറാൻ എന്തൊക്കെ എക്സാമുകൾ നിങ്ങൾ എഴുതണം, ആ എക്സാമിന് ഇതിനു മുമ്പ് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ, ആദ്യം നമ്മൾ ഒരു പെർട്ടിക്കുലർ ഏരിയ നമ്മൾ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് വന്നാൽ, ആ വർക്ക്, അത് റിലേറ്റഡ് ആയിട്ടുള്ള റിസർച്ച് വർക്ക് ഒക്കെ ഏതൊക്കെ ഇന്ത്യയിലോ അബ്രോഡോ, ഫസ്റ്റ് നമുക്ക് ആദ്യം ഇന്ത്യയിൽ നോക്കാം. ഇന്ത്യയിൽ ഏതൊക്കെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ അങ്ങനത്തെ റിലേറ്റഡ് വർക്ക് നടക്കുന്നുണ്ട് എന്ന് നോക്കുക. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറാൻ എന്തൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതണം എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾക്ക് എല്ലാ ഈ ഒരു ഇറയില് ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും എല്ലാം ആക്സസിബിൾ ആണ് അല്ലേ, അപ്പൊ അത് യൂട്ടിലൈസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഒരു കീപ് ട്രാക്ക് ഓഫ് വിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് യു വോണ്ട് ഗെറ്റ് ഇൻ ടു, വാട്ട് കോമ്പറ്റേറ്റീവ് എക്സാംസ് യു ഷുഡ് റൈറ്റ്, വാട്ട് ഇസ് ദി എലിജിബിലിറ്റി ക്രൈറ്റീരിയ ടു ഗെറ്റ് ഇൻ ദെയർ, അതൊക്കെ ഇപ്പളെ നോക്കി വെക്കുക. ഓക്കെ, അപ്പൊ അതാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞു തന്നെ. ഇനി നെക്സ്റ്റ് ഐ വിൽ ഡിസ്കസ്, കൻ യു സീ ദി നെക്സ്റ്റ് സ്ക്രീൻ നൗ? ഐ ഹാവ് ചേഞ്ച് ദ സ്ലൈഡ് ടു കോമ്പറ്റേറ്റീവ് എക്സാംസ് ആഫ്റ്റർ ബി എസ് സി. Are you seeing? No, ma'am. Okay. Yeah. Now it's okay. Now it's visible. Is it seen in the screenshot mode? Yes. Okay, sorry. So next I'm going to discuss what all competitive exams you can write after BSc and also after MSc.
ഓക്കെ അപ്പം ബി എസ് സി കഴിഞ്ഞാൽ എന്തൊക്കെ എക്സാമുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം അല്ലെങ്കിൽ അപ്പിയർ ചെയ്യാം എന്നാണത്. അപ്പൊ നിങ്ങൾക്ക് അറിയാമല്ലോ എം എസ് സി പഠിക്കാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അത് അതില് ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവരവരുടേതായിട്ടുള്ള എക്സാമുകൾ നടത്തും, ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഒരുമിച്ച് ചേർന്ന് ഒരു ഒരു എക്സാം നടത്തും. ആ എക്സാം ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ആ ലിസ്റ്റ്, അതായത് ഫോർ എക്സാമ്പിൾ ജാം, ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ജോയിന്റ് അഡ്മിഷൻ ടെസ്റ്റ് കാണാവോ? ജോയിന്റ് അഡ്മിഷൻ ടെസ്റ്റ്, ഓക്കെ, ഇത് ഐ ഐ ടീസ് നടത്തുന്ന എക്സാം ആണ്. ജോയിന്റ് അഡ്മിഷൻ ടെസ്റ്റ് എന്ന് വെച്ചാൽ ഇന്ത്യയിലുള്ള ഐ ഐ ടീസ് എല്ലാം, ഐ ഐ ടി ചെന്നൈ അല്ലെങ്കിൽ ഐ ഐ ടീസും ഐസറും എനിക്ക് തോന്നുന്നു ജാം എക്സാം നടത്തുന്നത്. അപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെല്ലാം ചേർന്ന്, അതായത് ഈ എക്സാം ക്ലിയർ ചെയ്താൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെല്ലാം നിങ്ങൾക്ക് യു ആർ എലിജിബിൾ ടു അപ്ലൈ ഫോർ യുവർ എം എസ് സി ഇൻ ദീസ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് വിച്ച് കം അണ്ടർ ദിസ് കാറ്റഗറി. ഇപ്പോൾ ജെ ജിഇ ബി ഐ എൽ എസ് ജോയിന്റ് ഗ്രാജുവേറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ ഫോർ ബയോളജി ആൻഡ് ഇന്റർ ഡിസിപ്ലിനറി സയൻസസ്, ഈ ഇത് ഇതും ഒരുപാട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചേർന്ന് നടത്തുന്ന ഒരു എക്സാമാണ്. ഈ എക്സാം ലൈക് എൻ സി ബി എസ്, ടിഫർ, ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ച്, നാഷണൽ സെന്റർ ഫോർ ബയോളജിക്കൽ സയൻസസ് ബാംഗ്ലൂർ, ഇതൊക്കെ വൺ ഓഫ് ദ ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഇൻ ഇന്ത്യ കേട്ടോ, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്. അപ്പം ആ അങ്ങനത്തെ അങ്ങനെ ആ ലിസ്റ്റിൽ ഒരു 9 to 11 ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. അത് നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ എക്സാമുകളുടെ പേരൊക്കെ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ അത് നോട്ട് ചെയ്യുക, ഇതിന്റെ വെബ്സൈറ്റിൽ പോയി ആ ജോയിന്റ് അഡ്മിഷൻ ടെസ്റ്റ് ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് അതിന്റെ കീഴിലുള്ളത്, ഇപ്പൊ ജെ ജി ഇ ബി ഐ എൽ എസ് ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് അതിന്റെ കീഴിലുള്ളത് നോക്കുക. എന്ന് വെച്ചാൽ ഇഫ് യു പാസ് ദിസ് എക്സാം യു വിൽ ബി എലിജിബിൾ ടു ജോയിൻ എനി ഓഫ് ദി ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ദാറ്റ് ആർ ഹു ആർ ജോയിന്റ്ലി കണ്ടക്ടിങ് ദിസ് ടെസ്റ്റ്. കേട്ടോ? അപ്പൊ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് പിന്നെ എയിംസ്, ഇപ്പൊ മെഡിക്കൽ ഫീൽഡിലോട് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ആർ ജി സി ബിയിലും, ആർ ജി സി ബി ഇപ്പോ ഇനിഷ്യലി ആർ ജി സി ബിക്ക് മാത്രമായിട്ട് ആർ ജി സി ബിയിലെ എം എസ് സി കോഴ്സ് തുടങ്ങി, നിങ്ങൾക്ക് അറിയാവോ എം എസ് സി ബയോടെക്നോളജി തുടങ്ങി കേട്ടോ, ലാസ്റ്റ് ഇയർ തൊട്ട് ആർ ജി സി ബിയിലും എം എസ് സി ബയോടെക്നോളജി തുടങ്ങി. അപ്പൊ അതും എന്താ പറയുന്ന കുറച്ചുകൂടെ, നമ്മളിപ്പം ഒരു കോളേജ് പഠിക്കുവാണെങ്കിൽ നമ്മളൊക്കെ ലാബ് ഫെസിലിറ്റീസ് ഒക്കെ ഇല്ല, നമ്മുടെ ലാബിൽ കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ, ബേസിക് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോ നമ്മളിങ്ങനത്തെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കയറുവാണെങ്കിലുള്ള ഒരു ഗുണം ഇതാണ്, നമ്മൾക്ക് ഓരോ ഓരോ എക്സ്പെരിമെന്റ്സ് ചെയ്യാനുള്ള ഇൻസ്ട്രുമെന്റ്സിനോടൊക്കെ നമുക്ക് കൂടുതൽ ആക്സസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ ഏതായാലും ഈ മൈക്രോബയോളജി ബയോടെക്നോളജി എന്നൊക്കെ പറഞ്ഞാൽ റീസെർച്ച് ചെയ്യാനും ലാബിലാണ് നിങ്ങൾ നമ്മളുടെ കൂടുതൽ കോൺട്രിബ്യൂഷൻ വരുന്നത് അല്ലേ. അപ്പൊ അങ്ങനെ കൂടുതൽ ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കൂടെ നോക്കുക. ഡെഫിനറ്റ്ലി അവിടുത്തെ സ്റ്റാൻഡേർഡ് ഓഫ് ടീച്ചിങ്ങും അതൊക്കെ അന്വേഷിക്കണം, പക്ഷെ ഇതും ഒരു ഫാക്ടറാണ് നിങ്ങളുടെ മനസ്സിൽ വെക്കാൻ വേണ്ടി വെൻ യു ചൂസ് യുവർ ഇൻസ്റ്റിറ്റ്യൂട്ട്. പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് കേരള, ഇതെല്ലാം ഓരോരോ നടത്തുന്ന എക്സാംസ്, യൂണിവേഴ്സിറ്റി ഓഫ് കേരള ബി എസ് സിക്ക് വേണ്ടി എക്സാംസ് നടത്തുന്നുണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് കുറെ ഉണ്ട് കേരളത്തില്, അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റീസ്, എൻ ഐ ടിസ്, പിന്നെ എൻ സി എസ് ആർ, ജെ എൻ ടി യു, അപ്പൊ ഇതെല്ലാം ഡി ആർ ഡി ഒ, ഡിഫൻസ് റിസർച്ചിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. അപ്പൊ ഇതിലെല്ലാം നമ്മൾ എലിജിബിൾ ആണ് നമ്മൾക്ക് ചെയ്യാൻ. അതുപോലെ തന്നെ ഞാൻ വേറെ കാര്യം കൂടെ പറയട്ടെ, ഇപ്പൊ ബി എസ് സി കഴിഞ്ഞിട്ട് യു ക്യാൻ ഓൾസോ ഗെറ്റ് ഇൻ ഫോർ ഇന്റഗ്രേറ്റഡ് കോഴ്സസ്, അതായത് എം എസ് സിയും ബി എസ് സി കഴിഞ്ഞാൽ എം എസ് സിയും പി എച്ച് ഡിയും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളുണ്ട്, ഐസറിലുണ്ട്, ഐ ഐ ടിസിലുണ്ട്. അപ്പൊ അതും അതും നിങ്ങൾക്കൊരു ഓപ്ഷനാണ്. അതിനെല്ലാം നമുക്ക് എന്താ വേണ്ടത്, ആദ്യം കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. എക്സാമിനെ പറ്റി ഞാൻ പറയാവേ, അപ്പൊ ആദ്യം ആദ്യത്തെ കടമ്പ എന്താണ്, ഇത് കഴിഞ്ഞാൽ ആദ്യത്തെ കടമ്പ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, സോ ദീസ് ആർ ദ എക്സാംസ് ആൻഡ് ഫെലോഷിപ്സ് ആഫ്റ്റർ എം എസ് സി. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, അറിയത്തില്ലെങ്കിൽ ഇതും നോട്ട് ഡൗൺ ചെയ്യുക. ഓരോ എക്സാമുകളുടെയും വെബ്സൈറ്റിൽ പോയി അവരുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ യു ജി സി സി എസ് ഐ ആർ ജെ ആർ എഫ് നെറ്റ് എക്സാമിനേഷൻ, ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പം നെറ്റ് നെറ്റിന്റെ പരീക്ഷ എന്ന് പറയത്തില്ലേ, എല്ലാവർക്കും എല്ലാവരും അങ്ങനെയാണ് കൂടുതൽ പരീക്ഷ അറിയപ്പെടുന്നത്. കേൾക്കാവോ? സ്ക്രീൻഷോ മോഡിൽ നിന്ന് പുറത്തു വന്നിട്ട് വേണം മാറ്റാൻ. ഓക്കെ, ഇപ്പൊ കോമ്പറ്റേറ്റീവ് എക്സാംസ് ആൻഡ് ഫെലോഷിപ്സ് ആഫ്റ്റർ എം എസ് സി ആണോ കാണുന്നത്? അതെ അതെ.
ഓക്കെ ശരി ഓക്കെ അപ്പൊ എം എസ് സി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന എക്സാമുകളാണ് ഇത് മെയിൻലി ഉള്ള എക്സാമുകളാണ് യു ജി സി സി എസ് ആർ ജെ ആർ എഫ് നെറ്റ് എക്സാം ഇതേ എക്സാം തന്നെയാണ് ലെക്ചർഷിപ്പിനും ഇതേ എക്സാം തന്നെയാണ് ജൂനിയർ റിസർച്ച് ഫെലോ ആയിട്ട് അതായത് നമ്മളുടെ പി എച്ച് ഡി ടെന്യൂറിൽ യൂഷ്വലി 5 years ഓഫ് പി എച്ച് ഡിയിൽ ദ ഫസ്റ്റ് 2 years യു വിൽ ബി എ ജൂനിയർ റിസർച്ച് ഫെലോ ഫ്രം ദ തേർഡ് ഇയർ ഓൺവേർഡ്സ് യു വിൽ ബി കൺസിഡേർഡ് ആസ് എ സീനിയർ റിസർച്ച് ഫെലോ ഇപ്പം എന്റെ ഇതിനകത്ത് പ്രൊഫൈലിൽ ഇപ്പം ഈ ബ്രോഷറിൽ കണ്ടില്ലായിരുന്നു സി എസ് ഐ ആർ എസ് ആർ എഫ് സി എസ് ആർ എക്സാം ആണ് ഞാൻ ക്ലിയർ ചെയ്തത് അപ്പൊ തേർഡ് ഇയർ ഇപ്പൊ ഞാൻ ഫിഫ്ത് ഇയറിലാണല്ലോ തേർഡ് ഇയർ തൊട്ട് യു വിൽ ബി കോൾഡ് ആസ് എ എസ് ആർ എഫ് സീനിയർ റിസർച്ച് ഫെലോ അപ്പൊ യു ജി സി സി എസ് ഐ ആർ ജെ ആർ എഫ് നെറ്റ് എക്സാമിനേഷൻ അപ്പൊ ഇതിലൊരു കട്ട് ഓഫ് മാർക്ക് കാണും അപ്പൊ ആ കട്ട് ഓഫ് മാർക്ക് ലെക്ചർഷിപ്പിന് ഒരു കട്ട് ഓഫ് മാർക്ക് കാണും അതിനേക്കാളും കൂടുതൽ മാർക്ക് വേണം എന്ത് ജെ ആർ എഫ് കിട്ടാൻ വേണ്ടിട്ട് ഈ സെയിം എക്സാം തന്നെയാണ് ഒരേ എക്സാം തന്നെയാണ് ലെക്ചർഷിപ്പിനും ഇതിനും ഞാൻ ഫസ്റ്റ് എക്സാം തന്നെയാണ് പറയുന്നത് അടുത്ത ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് നടത്തുന്ന എക്സാം ഉണ്ട് അപ്പൊ മെഡിക്കൽ ഫീൽഡിലേക്ക് താല്പര്യമുള്ളവർക്ക് യു ക്യാൻ അവെയിൽ ദിസ് ഫെലോഷിപ്പ് ഇപ്പം ഐ സി എം ആർ എക്സാം ക്ലിയർ ചെയ്താൽ മെഡിക്കൽ ഫീൽഡിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നില്ല ക്യാൻസർ റിസർച്ച് ചെയ്യുന്നവർക്കും ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ഞാൻ എക്സാംസ് എഴുതിയപ്പം എനിക്ക് ഇതിനകത്തെ ഗേറ്റിന്റെ ബയോളജിക്കൽ സയൻസസും യു ജി സിയും ഐ സി എം ആറും ഈ മൂന്ന് എക്സാമുകളും ഞാൻ ക്ലിയർ ചെയ്തു സോ വെൻ ഐ ക്ലിയർ ദിസ് എനിക്ക് ചൂസ് ചെയ്യാം ഏത് ഫെലോഷിപ്പ് എനിക്ക് വേണം എന്നുള്ളത് ഏത് ഫെലോഷിപ്പ് ഞാൻ ആക്ടിവേറ്റ് ചെയ്യണം അറ്റ് എ ടൈം യു ക്യാൻ ആക്ടിവേറ്റ് ഓൺലി വൺ ഫെലോഷിപ്പ് അതായത് നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ഗൈഡിന്റെ കീഴിൽ ജോയിൻ ചെയ്താൽ നമുക്ക് ഒരു ഫെലോഷിപ്പ് അവെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ അത് കഴിഞ്ഞ് നമ്മൾ അവർക്ക് ഓരോ വർഷവും നമ്മൾ ഒരു റിപ്പോർട്ടൊക്കെ കൊടുത്തോണ്ടിരിക്കണം എം എസ് സി കഴിഞ്ഞ് നമ്മൾ പി എച്ച് ഡിക്ക് കയറുമ്പോൾ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ ഓക്കെ പിന്നെ ഡി ബി ടി ജി ആർ ഇത് ഇനിഷ്യലി ബയോടെക്നോളജി പിള്ളേർക്ക് മാത്രമേ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു പക്ഷെ ഇപ്പൊ അവര് മൈക്രോബയോളജിക്കാർക്കും അറ്റൻഡ് ചെയ്യാവുന്നതാക്കി പിന്നെ ഐ എസ് സി ആർ എ ആർ എസ് നെറ്റ് ഇത് അഗ്രികൾച്ചറൽ ഫീൽഡിൽ താല്പര്യമുള്ളവർക്ക് എഴുതാൻ പറ്റുന്ന എക്സാമാണ് ഐ എസ് സി ആർ പിന്നെ ഗേറ്റിന്റെ ബി എസ് ബി ടി ഇ സി എന്നിട്ടിരിക്കുന്നത് ബയോളജിക്കൽ സയൻസസ് ബയോടെക്നോളജി പിന്നെ ഇക്കോളജി അതില് ഫെലോഷിപ്പ് കൊടുക്കുന്നത് ഇക്കോളജിക്ക് മാത്രമേ ഉള്ളൂ അല്ലാതെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ യു ദിൽ കൺസിഡർ യുവർ ഗേറ്റ് സ്കോർ അപ്പൊ നമുക്ക് അതായത് ബയോളജിക്കൽ സയൻസസും ബയോടെക്നോളജിക്കാർക്കും ഈ സുവോളജി ബോട്ടണി ഇതൊക്കെ പഠിച്ച് മൈക്രോബയോളജി ബയോകെമിസ്ട്രി നിങ്ങളെല്ലാവരും ബയോളജിക്കൽ സയൻസസ് എഴുതാൻ എലിജിബിൾ ആണ് ബയോടെക്നോളജിക്കാർക്ക് മാത്രമേ ബി ടി എന്നുള്ള ബയോടെക്നോളജി എഴുതാൻ പറ്റത്തുള്ളൂ ബയോളജിക്കൽ സയൻസസും ബയോടെക്നോളജിക്കും ഫെലോഷിപ്പ് ഇല്ല അതായത് നമുക്ക് ഫെർദർ സ്റ്റഡീസിന് ഫെലോഷിപ്പ് തരത്തില്ല എക്കോളജിയിലാണ് എക്കോളജി ഗേറ്റിന്റെ എക്കോളജി എക്സാം ആണ് നമ്മൾ പാസ്സായതെങ്കിൽ ഫെലോഷിപ്പും ഉണ്ട് മറ്റേത് രണ്ടും നമുക്ക് സ്കോർ കിട്ടും എന്നുള്ളതേ ഉള്ളൂ ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ചോദിക്കും ഗേറ്റിന്റെ സ്കോർ ചോദിക്കും ചിലർ പിന്നെ ഇത് സ്റ്റെക്ക് സെക്കൻഡ് ലാസ്റ്റ് കിടക്കുന്നത് സ്റ്റെക്കാ കേരള സ്റ്റേറ്റ് കൗൺസിലിന്റെ ആണ് അത് ആ സ്റ്റെക്കിന്റെ എക്സാം അതായത് സ്റ്റെക്ക് എന്ന് പറയുന്നത് നമ്മളുടെ കോഴ്സിന്റെ ആദ്യത്തെ 10 റാങ്ക് കിട്ടുന്ന അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ആദ്യത്തെ 10 റാങ്ക് കിട്ടുന്ന സ്റ്റുഡൻസിനാണ് ഈ സ്റ്റെക്കിന്റെ ഫെലോഷിപ്പ് അവെയിൽ ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ട് കുറച്ചും കൂടെ കോമ്പറ്റീഷനോടുകൂടി പഠിച്ചു കേട്ടോ ഇൻസ്പയർ എന്ന് പറഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ നിങ്ങൾ യു ബിലോങ് ടു എം ജി യൂണിവേഴ്സിറ്റി എം ജി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ അതായത് ആ യൂണിവേഴ്സിറ്റിയിൽ ഈ കോഴ്സിൽ ഫസ്റ്റ് റാങ്ക് വരുന്ന കുട്ടിക്കാണ് ഈ ഇൻസ്പയർ ഫെലോഷിപ്പ് അവെയിൽ ചെയ്യാൻ പറ്റുന്നത് അതും നമുക്ക് 5 years ഫെലോഷിപ്പ് കിട്ടും അപ്പൊ ദീസ് ആർ ഫ്യൂ ഫെലോഷിപ്സ് ഓർ കോമ്പറ്റേറ്റീവ് എക്സാംസ് ആഫ്റ്റർ എം എസ് സി ഇനി ഇഫ് യു വുഡ് ലൈക്ക് ടു ഗോ അബ്രോഡ് ദിസ് ഇസ് വൺ എക്സാം വിച്ച് യു ഹാവ് ടു ക്ലിയർ ജി ആർ ഇ എന്ന് പറയും ഗ്രാജുവേറ്റ് റെക്കോർഡ് എക്സാമിനേഷൻസ് അതായത് കാനഡയോ മറ്റേ യു എസ് അതുപോലത്തെ കൺട്രീസിലൊക്കെ നമുക്ക് പി എച്ച് ഡി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവര് ഈ ജി ആർ ഇയുടെ സ്കോർ ചോദിക്കും ഗ്രാജുവേറ്റ് റെക്കോർഡ് എക്സാമിനേഷൻസ് പിന്നെ സർട്ടൺ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അല്ലെങ്കിൽ ചില കൺട്രീസ് ഐ എൽസ് ഓർ ടോഫിൽ ചോദിക്കും ചിലര് ചോദിക്കത്തില്ല ഡയറക്ട്ലി ആ യൂണിവേഴ്സിറ്റിയിലോട്ട് നിങ്ങൾക്ക് കിട്ടും അപ്പോ നിങ്ങൾ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസിയോ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാവുന്ന അന്വേഷിച്ചിട്ട് വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു ഏജൻസിയോ എല്ലാം കോൺടാക്ട് ചെയ്ത് പഠിക്കാനുള്ളത് നമുക്ക് മുമ്പോട്ട് പഠിക്കാൻ പുറത്തു പോയി പഠിക്കാൻ ആഗ്രഹമുള്ളവര് എന്തൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് അല്ലെങ്കിൽ നമുക്കിപ്പോ
ഓരോ വർഷത്തെയും ഫീസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ലോൺ എടുക്കാം, അല്ലെങ്കിൽ അവർക്ക് അതുമായിട്ടൊക്കെ ഉള്ള ടൈപ്പ് ഉണ്ടാവും. സോ നമുക്ക് ക്ലിയർ ചെയ്യേണ്ട എക്സാം ഇതാണ്, ഗ്രാജുവേറ്റ് റെക്കോർഡ് എക്സാമിനേഷൻസ് ജി ആർ ഇ എക്സാം. അതും ഈ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് മോസ്റ്റ്ലി. പിന്നെ ഇപ്പൊ സ്ലൈഡ് മാറിയോ? ഇനി നമ്മൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോ എങ്ങനെ നമ്മൾ ഇപ്പോഴേ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ സി എസ് ആർ ഒന്നും ഞാൻ ക്ലിയർ ചെയ്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ എം എസ് സി എഴുതി എം എസ് സി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും അറ്റൻഡ് ചെയ്യാം, എം എസ് സി കഴിഞ്ഞിട്ടും അറ്റൻഡ് ചെയ്യാം. അപ്പൊ ഈ എക്സാമുകൾ നമ്മൾ അപ്പിയർ ചെയ്യുമ്പം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമ്മൾക്ക് ചിലപ്പോൾ കിട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം, ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ എല്ലാവരും എന്നെ കേൾക്കുന്നുണ്ടോ? ഒന്നും കൂടെ എനിക്കൊന്ന് എന്തോ എങ്കിലും ആത്മാർത്ഥമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ടേക്ക് ദിസ് ഫ്രം മീ. നമ്മളിപ്പോ ഒരു ഫീൽഡ് നമ്മളിപ്പോ പഠിക്കുക, മൈക്രോബയോളജി പഠിക്കുക, അല്ലെങ്കിൽ ബയോടെക്നോളജി പഠിക്കുക, ബയോകെമിസ്ട്രി പഠിക്കുക. ഞാൻ ഈ പറഞ്ഞ എക്സാമുകളിൽ എല്ലാം ഈ പറഞ്ഞ ഫീൽഡിൽ മാത്രമല്ല ക്വസ്റ്റ്യൻസ് ഉള്ളത്, ലൈഫ് സയൻസിന്റെ കീഴിലുള്ള എല്ലാ ഏരിയയിലും ക്വസ്റ്റ്യൻസ് ഉണ്ട്. കുറച്ചുപേരെങ്കിലും ചിലപ്പോൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഏതെങ്കിലുമൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും വിചാരിക്കുന്നത് അയ്യോ എന്നെയും കൊണ്ട് ഇതൊന്നും പറ്റുന്ന കാര്യമല്ല. അല്ല, അത് ശരിയല്ല, നമ്മളെയും കൊണ്ട് പറ്റുന്ന കാര്യമാണ്. കാരണം ഞാനും അതേ നിങ്ങൾ പഠിക്കുന്ന അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതേ ടീച്ചേഴ്സിന്റെ കീഴിൽ അതേ ഡിപ്പാർട്ട്മെന്റിൽ ആവറേജ് ആയിട്ടുള്ള, ഞാൻ ടോപ്പർ ഒന്നും അല്ലായിരുന്നു, ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പൊ എനിക്ക് പറ്റാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറ്റും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഫ്രം ടുഡേ ഓൺവേർഡ്സ്, ഇപ്പൊ നിങ്ങൾ എന്നെ കേൾക്കുന്ന ഇന്ന് തൊട്ട് യു ഷുഡ് കൺസിഡർ യുവർ സെൽഫ് ആസ് എ ലൈഫ് സയൻസ് സ്റ്റുഡൻറ്. മൈക്രോബയോളജിസ്റ്റ് ആവും, ബയോടെക്നോളജി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു മൈക്രോബയോളജിസ്റ്റ് ബയോടെക്നോളജിസ്റ്റ് ആണ്. അങ്ങനെ മൈക്രോബയോളജിസ്റ്റ്, ബയോടെക്നോളജിസ്റ്റ്, ബയോകെമിസ്റ്റ് എന്ന് നമ്മളെ തന്നെ ടൈറ്റിൽ ചെയ്യരുത്. നിങ്ങളൊരു ലൈഫ് സയൻസ് സ്റ്റുഡൻ്റ് ആണ് എന്ന് കാണുക, ഒന്ന്. പിന്നെ എല്ലാ ഏരിയാസിൽ നിന്നും നമുക്ക് ഈ പറഞ്ഞ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ എല്ലാ ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്തുവാ, മൈക്രോബയോളജിയിലെ കുറച്ച് ആ എക്സാമുകളിൽ മൈക്രോബയോളജി നമുക്ക് മൈക്രോബയോളജി എങ്കിലും നമുക്ക് ആ ക്വസ്റ്റ്യനുകളെങ്കിലും നമുക്ക് ശരിയാക്കാമല്ലോ. അല്ല, തെറ്റിദ്ധാരണയാണ്. ചിലപ്പോ ഈ എക്സാമിന് ചോദിക്കുന്ന ഒരു കോംപ്ലിക്കേറ്റഡ് മൈക്രോബയോളജി ഓർ ബയോടെക്നോളജി ക്വസ്റ്റിനേക്കാളും സിമ്പിൾ ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നത് ചിലപ്പോൾ ഡെവലപ്മെന്റൽ ബയോളജി എന്നോ എക്കോളജി എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് വളരെ ബേസിക് ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ നമ്മൾ ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ ഓക്കെ ശരി, മൈക്രോബയോളജി നിന്ന് എന്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബയോടെക്നോളജി ക്വസ്റ്റ്യൻ നമ്മുടെ ഏരിയയിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ ആദ്യം ആ ഏരിയാസ് എന്നുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ ഇനിഷ്യലി നിങ്ങൾ ഇന്ന് നിങ്ങളൊന്ന് നമുക്കൊന്ന് ഓർഗനൈസ്ഡ് ആയിട്ട്, അതായത് എനിക്ക് ഇതൊക്കെ ആരെങ്കിലും അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ആ സമയത്ത് പി എച്ച് ഡി ഒക്കെ ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെയൊന്നും ആക്സസ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഇപ്പൊ തൊട്ട് നിങ്ങൾ ഈ ഓരോ എക്സാമുകളുടെയും വെബ്സൈറ്റിൽ പോയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ സ്പൈർ അതിന്റെ പ്രിന്റ് എടുത്ത് ഒരു സ്പൈറൽ ബൈൻഡ് ചെയ്ത് വെക്കുക. ഇതിനു മുമ്പ് എന്തൊക്കെ ക്വസ്റ്റ്യൻ എക്സാമുകൾ ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ വർഷത്തെയും, ഇപ്പൊ സി എസ് ആർ ആറിന്റെ ആണെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കാണും. സി എസ് ആറിന്റെ വെബ്സൈറ്റിലുണ്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഉണ്ട്, ആൻസർ കീസും ഉണ്ട്. അതാത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ആൻസർ കീസിന്റെയും അത് പ്രിന്റ് എടുത്ത് ഒരു സ്പൈറൽ ബൈൻഡ് ചെയ്ത് നിങ്ങൾ വെക്കുക, ക്വസ്റ്റ്യൻ ബുക്കിലേക്ക് സൂക്ഷിക്കുക. എന്നിട്ട് നമുക്കിപ്പോ എല്ലാ ഡെയിലി ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഡെയിലി ബേസിസിൽ നമുക്ക് ടീച്ചേഴ്സ് ക്ലാസ്സുകൾ എടുക്കുന്നു, അവരൊരു എക്സാം നടത്തുന്നു. അപ്പൊ നമ്മള് ഒരു ഒരു ഏരിയ ഒരു ടോപ്പിക് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് ഇതുപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ആ ഏരിയയിൽ നിന്ന് നമ്മൾ എന്തൊക്കെ പഠിച്ചു. ഫോർ എക്സാമ്പിൾ സെൽ സൈക്കിൾ പഠിക്കുമെന്ന് വിചാരിച്ചു, സെൽ സൈക്കിൾ ടോപ്പിക് നമ്മുടെ ടീച്ചേഴ്സ് കോളേജിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എല്ലാം ഒന്നും മനസ്സിലാകത്തില്ല. നമ്മൾ അത് കഴിഞ്ഞൊന്ന് പഠിക്കുമല്ലോ, നമ്മൾ സ്വന്തമായിട്ടൊന്ന് പഠിക്കുമല്ലോ. അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ എക്സാമുകൾ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടല്ലോ, ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് ആ ഏരിയയിൽ നിന്ന് എന്തൊക്കെ ചോദിച്ചിട്ടുണ്ട്,
ചിലപ്പം നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നമുക്ക് ഇത് ഇപ്പോഴേ തന്നെ നമ്മുടെ ടീച്ചേഴ്സിനോടോ അങ്ങനെയൊക്കെ ചോദിച്ച് അന്വേഷിച്ച് അതിന്റെ ആൻസർ എങ്ങനെയാ, അങ്ങനെ ആ ഏരിയ എങ്ങനെയാ, എങ്ങനെയാ ആ ആൻസർ വന്നത് എന്ന് ഇപ്പളേ അന്വേഷിച്ച് തുടങ്ങണം. ഒന്നത്, അതുപോലെ ആൻസർ കീയിൽ ഇപ്പളേ മാർക്ക് ചെയ്ത് വെക്കില്ല നമ്മള്. ഒന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ, ഈ ഓരോ ഏരിയയിൽ നമ്മൾ ക്വസ്റ്റ്യൻ എടുത്ത് വെച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യുമ്പോൾ, ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ്, ആ നിങ്ങൾക്ക് അറിയാമല്ലോ ഇപ്പോൾ ഉള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് എല്ലാം മോസ്റ്റ്ലി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നാൽ അതിലെ നാല് ഓപ്ഷൻസും ശരിയാ, സിമിലർ ആയിരിക്കുമല്ലോ. സിമിലർ ആയിരിക്കും വെച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും അതിൽ എങ്ങനെയാണ് അതിലേക്ക് വരുന്നത്. അപ്പൊ ഒരു കറക്റ്റ് ആൻസറിലേക്ക് എത്തേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ ആ ക്വസ്റ്റ്യൻ വായിക്കുന്നു, എന്നിട്ട് ഓപ്ഷൻ 1, 2, 3, 4 നമുക്ക് നോക്കിയിട്ട് നമുക്ക് ഓക്കെ ശരി തേർഡ് ഓപ്ഷൻ ആയിരിക്കും, തേർഡ് ഓപ്ഷൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് തേർഡ് ഓപ്ഷൻ. അങ്ങനെയല്ല, നാല് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് ഓപ്ഷൻ വായിക്കുക. ഓക്കെ, ഇത് ആ ഓപ്ഷൻ അല്ല എന്ന് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ നമ്മൾ കുറെ റീസൺസ് നമുക്ക് വേണം. കീ ഫാക്ടറാണ് ചോദിച്ചിരിക്കുന്നത്, അപ്പൊ ഇതല്ല. രണ്ടാമത്തെ ഓപ്ഷൻ നോക്കുക, അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്, ഇതല്ല. തേർഡ് ഓപ്ഷൻ നോക്കുക, ഇതായിരിക്കാം, ആയിരിക്കാം, അപ്പം ആയില്ല. നാലാമത്തെ ഓപ്ഷൻ നോക്കുക, നാലാമത്തെ ഓപ്ഷനും എലിമിനേറ്റ് ചെയ്യാനുള്ള റീസൺ നമുക്കുണ്ടെങ്കിലേ മൂന്നാമത്തെ ഓപ്ഷൻ കുത്താവുള്ളൂ. പിടിയിട്ട എലിമിനേറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്തിട്ട് വേണം ഒരു ഫൈനൽ ആൻസറിലേക്ക് വരാൻ. അത് അത് ഒരു ഒരു ടിപ്പാണ്. അത് നമ്മളൊരു എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ റാൻഡംലി നമ്മൾ ഓക്കെ നമുക്ക് പഠിച്ചത് വെച്ച് ഇതായിരിക്കാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് വേണം ഫൈനൽ ആൻസറിലേക്ക് വരാൻ. ഒന്നത്. അപ്പൊ ഇപ്പളേ നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ടൈം ബൗണ്ട് ആയിട്ട് ചെയ്യുക, ടൈം സെറ്റ് ചെയ്ത് ചെയ്യുക. ഞാൻ സി എസ് ഐ ആർ എക്സാമിനെ കുറിച്ച് ഞാനൊന്ന് ബ്രീഫ്ലി പറഞ്ഞുതരാം. സി എസ് ഐ ആർ എക്സാം ഇതൊക്കെ ഇപ്പോഴേ ഞാൻ ഇട്ട് തരുന്നത്, നിങ്ങളിപ്പം വിചാരിക്കില്ലേ ഓ ഇതൊക്കെ ഇപ്പളേ വേണ്ടല്ലോ, ഇപ്പൊ ഞങ്ങളുടെ കടമ്പ ആദ്യത്തെ കടമ്പ എന്തോ സെമസ്റ്റർ എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്യാന്നുള്ളതല്ലേ, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ എന്ന് വിചാരിച്ച് ഇല്ല അങ്ങനെ ചിന്തിക്കല്ലേ കേട്ടോ. ഇപ്പളേ അത് നിങ്ങളുടെ ആവശ്യമായിട്ട് തന്നെ കരുതുക. അത്രയും കോമ്പറ്റീഷൻ ആയിപ്പം, അങ്ങനെ നമ്മൾ ഇപ്പൊ ഇടിച്ചിടിച്ച് നിന്നാലേ കയറി പോകത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ പറയുന്നത്, ടൈം ബൗണ്ട് ആയിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. ഇപ്പൊ സി എസ് ആറിന്റെ കാര്യം മാത്രം ഞാനൊന്ന് ബ്രീഫായിട്ട് പറയാം. സി എസ് ആറിന് പാർട്ട് എ, പാർട്ട് ബി, പാർട്ട് സി മൂന്ന് സെക്ഷൻസ് ഉണ്ട്. അതിൽ പാർട്ട് എയിൽ ദർ ആർ 30 ക്വസ്റ്റ്യൻസ്, ഔട്ട് ഓഫ് വിച്ച് യു ഹാവ് ടു അറ്റൻഡ് എനി 15. ഈച്ച് ക്വസ്റ്റ്യൻ ക്യാരീസ് 2 മാർക്സ്. റോങ് ആൻസർ ആണെങ്കിൽ 0.5 മാർക്ക് കുറയ്ക്കും. പാർട്ട് ബിയിലാണെങ്കിലോ ദർ ആർ 50 ക്വസ്റ്റ്യൻസ്, ഔട്ട് ഓഫ് വിച്ച് യു ഹാവ് ടു അറ്റൻഡ് എനി 35. അതും പാർട്ട് എയുടെ പോലെ തന്നെ ഈച്ച് ക്വസ്റ്റ്യൻ ക്യാരീസ് 2 മാർക്സ്, റോങ് ആൻസറിന് 0.5 മാർക്സ് കുറയ്ക്കും. പാർട്ട് സിയിൽ ദർ ആർ 75 ക്വസ്റ്റ്യൻസ്, ഔട്ട് ഓഫ് വിച്ച് യു ഹാവ് ടു അറ്റൻഡ് ഓൺലി 25. ഈച്ച് ക്വസ്റ്റ്യൻ ക്യാരീസ് 4 മാർക്സ്, അതിൽ റോങ് ആൻസറിന് 1 മാർക്ക് എലിമിനേറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ആ എക്സാമിന്റെ ഒരു പാറ്റേൺ. അതിൽ പാർട്ട് ഡിയും പാർട്ട് സിയും സബ്ജക്റ്റീവ് ആയിരിക്കും, അതായത് ലൈഫ് സയൻസ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പാർട്ട് എയിൽ ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ കുറച്ച് മാത്സിന്റെ പ്രോബ്ലംസും നമ്മുടെ 11th 12th ആ ഒരു ലെവലിലുള്ള മാത്സിന്റെയോ അല്ലെങ്കിൽ ഇംഗ്ലീഷിന്റെയോ ഒക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇംഗ്ലീഷ് മോസ്റ്റ്ലി കാണത്തില്ല, കൂടുതൽ ഈ സോൾവ് ചെയ്യുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോ ഇപ്പൊ പാർട്ട് സി, പാർട്ട് സിയിലാണല്ലോ വെയിറ്റേജ് കൂടുതലുള്ളത്, 4 മാർക്സ്, 4 മാർക്സ് ഈച്ച് ഉള്ളത് പാർട്ട് സിയിലാണ്. അപ്പോൾ പാർട്ട് സി എന്ന് പറയുകയാണെങ്കിൽ അതിൽ അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതൽ. നമ്മളിപ്പോൾ ഒരു ഒരു ടോപ്പിക്ക് പഠിക്കും, അപ്പൊ നിങ്ങൾ ട്രാൻസ്ലേഷൻ പഠിക്കുകയാണ് അല്ലെങ്കിൽ റെപ്ലിക്കേഷൻ പഠിക്കുകയാണ്, അതിൽ ട്രാൻസ്ക്രിപ്ഷൻ, ഈ പറഞ്ഞ ഏത് ടോപ്പിക് ആണെങ്കിലും നമ്മൾ കുറെ ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ആ മെക്കാനിസം അറിയാം, എങ്ങനെയാണ് ഡി എൻ എ റെപ്ലിക്കേഷൻ നടക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത്, എങ്ങനെയാണ് ട്രാൻസ്ലേഷൻ നടക്കുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഡയറക്ട്ലി ഒരു പ്രോട്ടീന്റെ പേരോ ഒരു ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടറിന്റെ പേരോ ആയിരിക്കത്തില്ല ചോദിക്കുന്നത്, അതൊരു കൺസെപ്ച്വൽ ക്വസ്റ്റ്യൻ ആയിരിക്കും. അതായത് ഒരു എക്സ്പെരിമെന്റൽ കണ്ടീഷൻ തന്നിട്ട്, ഇപ്പൊ ഡി എൻ എ സീക്വൻസ് നമ്മുടെ പ്രൊമോട്ടർ സീക്വൻസ് മ്യൂട്ടേറ്റഡ് ആണെന്ന് വിചാരിക്കുക, അപ്പോ എന്തായിരിക്കും അതിന്റെ റിസൾട്ട്?
പോളമറൈസിന് അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അങ്ങനത്തെ ഒരു കണ്ടീഷൻ തരും, ഒരു എക്സ്പെരിമെന്റൽ കണ്ടീഷൻ തരും. എന്നിട്ട് ആ എക്സ്പെരിമെന്റൽ കണ്ടീഷൻ വെച്ച് എന്ത് റിസൾട്ട് ആണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക എന്ന്. അപ്പൊ നമുക്ക് ആ കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചെങ്കിൽ ഈ എക്സാമിനുള്ള ക്വസ്റ്റ്യനുകളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ എപ്പോഴും ഒരു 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 ടോപ്പിക് പഠിക്കുമ്പോൾ അതിനകത്ത് മിസ്സുമാർ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ ഓർത്തിരിക്കുവാണെങ്കിൽ അത് പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കല്ലേ, അത് അപ്ലൈ ചെയ്യാനും പിന്നീട് നമുക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റണം. ഇങ്ങനത്തെ എക്സാമുകളൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ നിങ്ങൾ ഒരു കാര്യം പഠിക്കുമ്പം എന്തുകൊണ്ടാണ് അങ്ങനെ, എന്തുകൊണ്ടാണ് ഈ കാര്യം ഇങ്ങനെ നടക്കുന്നത്, എല്ലാത്തിനും ഒരു റീസൺ വെച്ച് നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്കൊരു ഒരു ബ്രോഡ് പിക്ചർ കിട്ടും. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ ഇന്ന് തൊട്ട് നിങ്ങളൊരു ലൈഫ് സയൻസ് സ്റ്റുഡന്റ് ആണെന്ന് വിചാരിക്കുക. നിങ്ങളൊരു മൈക്രോബയോളജി സ്റ്റുഡന്റോ ബയോടെക്നോളജി സ്റ്റുഡന്റോ ബയോകെമിസ്ട്രി സ്റ്റുഡന്റോ അല്ല, ലൈഫ് സയൻസ് സ്റ്റുഡന്റ് ആണെന്ന് വിചാരിക്കുക. അതേപോലെ ഒരു കാര്യം പഠിക്കുകയാണെങ്കിൽ, ഒരു കാര്യം പഠിക്കുമ്പോൾ അതേ മെക്കാനിസം വേറെ ഏതെങ്കിലും ഒക്കെ സ്ഥലത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അങ്ങനെ റിലേറ്റ് ചെയ്ത് പഠിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം സെറിൻ, ത്രിയോണിൻ ഓർ ടൈറോസിൻ, ദേ കണ്ടെയ്ൻ OH. അവർ OH കണ്ടെയ്നിങ് അമിനോ ആസിഡ്സ് ആണ്. അപ്പൊ അവർ OH കണ്ടെയ്നിങ് അമിനോ ആസിഡ്സ് ആയതുകൊണ്ടാണ്, കാരണം എന്താ, OH ഗ്രൂപ്പ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഫോസ്ഫോറിലേഷൻ ചെയ്യാൻ പറ്റും അതിലേക്ക്. ആ അമിനോ ആസിഡ് ഒരു പ്രോട്ടീൻ്റെ ആ അമിനോ ആസിഡിന്റെ OH ഗ്രൂപ്പിലേക്കാണ് ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ആഡ് ചെയ്യുന്നത്. അപ്പം ഒരു പ്രോട്ടീൻ ഫോസ്ഫോറിലേറ്റഡ് ആയി എന്ന് പറഞ്ഞാൽ, ഈ നമുക്ക് ഈ ഒരു കാര്യം പഠിച്ചു വെച്ചാൽ, ഇപ്പൊ ഒരു സിഗ്നലിംഗ് പാത്ത് വേ എടുക്കുകയാണ്, ഓക്കെ, അതില് ഫോസ്ഫോറിലേഷൻ നടക്കുമ്പം ഈ സെറിൻ, ഇപ്പൊ നമ്മൾ സെറിൻ ത്രിയോണിൻ കൈനേസ് എന്ന് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും, ഏതെങ്കിലും സെൽ ബയോളജിയിലോ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? സെറിൻ ത്രിയോണിൻ കൈനേസ് എന്തുകൊണ്ടാണ് മെഥിയോണിൻ കൈനേസ് ആകത്തത്, എന്തുകൊണ്ടാണ് അലനിൻ കൈനേസ് ആകത്തത്, എന്തുകൊണ്ടാ? അവരുടെ ഫങ്ഷണൽ ഗ്രൂപ്പിലുള്ളത്, അവരുടെ ഫങ്ഷണൽ ഗ്രൂപ്പിലുള്ള സൈറ്റ് ചെയിൻസിൽ പെട്ടെന്ന് ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. സെറിനിലും ത്രിയോണിനും ആണെങ്കിൽ, സെറിൻ ത്രിയോണിനോ ടൈറോസിൻ ആണെങ്കിൽ അവർ ഒഴിച്ചുള്ളതുകൊണ്ട് പെട്ടെന്ന് ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് ആഡ് ചെയ്യാൻ എളുപ്പമാണ് അതിലേക്ക്. അതുകൊണ്ടാണ് ആ മെക്കാനിസത്തിൽ ആ അമിനാസിഡുകളിൽ ഫോസ്ഫോറിലേഷൻ നടക്കുന്നത്. ഡബിൾ ഇപ്പൊ 2 കമ്പോണന്റ് സിസ്റ്റംസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനത് ജനറലൈസ് ചെയ്ത് പറയാം. നമ്മൾ ഒരു കാര്യം പഠിച്ചാൽ ഇത് ഇങ്ങനെയല്ലേ, ഇതുകൊണ്ടായിരിക്കും ആ മെക്കാനിസത്തിൽ ഇങ്ങനെ നടക്കുന്നത്, ഈ കാര്യം കൊണ്ടായിരിക്കും വേറൊരു മെക്കാനിസത്തിൽ ഇങ്ങനെ നടക്കുന്നത്, അങ്ങനെ റിലേറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഇതുപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ ഒരു ഗുണം, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ സമയത്ത്, നിങ്ങളിപ്പോ പഠിക്കുന്ന സമയത്ത് നാളെ ഇമ്യൂണോളജി എക്സാം ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഈ പരീക്ഷയുടെ സമയത്ത് നിങ്ങൾക്ക് ഇമ്യൂണോളജി അല്ലേ, അതിന്റെ സ്റ്റഡി ലീവിന്റെ സമയത്ത് നിങ്ങൾ ഇമ്യൂണോളജി പഠിച്ച് ബോർ അടിച്ചു എന്ന് വിചാരിച്ചോ, ഇമ്യൂണോളജിയെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്താ, നാളെ കഴിഞ്ഞ് ഇമ്യൂണോളജി പരീക്ഷയാണ്, ഇമ്യൂണോളജിയെ പഠിക്കാൻ പറ്റത്തുള്ളൂ. അതേസമയം നമ്മൾ ഇതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇമ്യൂണോളജി പഠിച്ച് ബോർ അടിച്ചു, അല്ലെങ്കിൽ ഇമ്യൂണോളജി എനിക്ക് ഇനിയും തല കയറുന്നില്ല, വേണ്ട, അത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പഠിച്ചു, ഡെവലപ്മെന്റൽ ബയോളജി പഠിച്ചു, അതും ആ പരീക്ഷയ്ക്കുള്ളതാണ്. അല്ലെങ്കിൽ സെൽ ബയോളജി പഠിക്കാമെന്ന് വിചാരിക്കും, അതും ആ പരീക്ഷയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലുള്ള എക്സാമുകളെല്ലാം നമുക്ക് എന്താണോ പഠിക്കാൻ ഇഷ്ടം അത് പഠിച്ചോ, അത് ആ പരീക്ഷയ്ക്കുള്ളതാണ്. ഒരു പർട്ടിക്കുലർ സബ്ജക്ട് തന്നെ നമ്മൾ പഠിക്കണമെന്നില്ല, മനസ്സിലായോ? അതും ആ പരീക്ഷയ്ക്ക് തന്നെ ഉള്ളതാ. എക്കോളജി എന്താണെങ്കിലും, ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഒരു പർട്ടിക്കുലർ ടോപ്പിക് തന്നെ എടുത്ത് വെച്ചോണ്ടിരിക്കണ്ട. പക്ഷെ നമ്മൾ അങ്ങനെ ഏതെങ്കിലും എലിമിനേറ്റ് ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും ടോപ്പിക് നമ്മൾ എലിമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂസ് പഠിച്ച കാര്യങ്ങളിൽ നിന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് എഴുതണം. അല്ലാതെ ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് മാസ്റ്റർ ഓഫ് നത്തിങ് എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനെ പറ്റി ഏതാണ്ടൊക്കെ അറിയാം, പക്ഷെ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, അങ്ങനെയല്ല. നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കുന്നുണ്ടെങ്കിൽ അതിനകത്തൊന്ന് ചോദിച്ചാൽ എഴുതാൻ പറ്റണം നമുക്ക് അങ്ങനെ. അപ്പൊ അതൊക്കെയാണ് എക്സാമിന് ഒരു പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴേ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതുപോലെ BSc കഴിഞ്ഞ് MSc കഴിഞ്ഞ് എന്നെ SB കോളേജിൽ പഠിപ്പിച്ച ജോബിൻ സാർ, നമ്മുടെ ടീച്ചേഴ്സിന് അറിയായിരിക്കും ജോബിൻ സാർ, ഞങ്ങൾക്ക് സുവോളജി പഠിപ്പിക്കാനുണ്ടായിരുന്ന ഒരു സാറാണ്. അപ്പോൾ
എന്റെ എല്ലാ ടീച്ചേഴ്സും, അതായത് ഇപ്പൊ സ്വീറ്റി മിസ് ജിജി മിസ് അവിടെയുള്ള ഏത് ടീച്ചർ ആണെങ്കിലും ഇപ്പോഴും ഞാൻ കോൺടാക്ടിലുണ്ട് എല്ലാവരുമായിട്ടും. അപ്പൊ എം എസ് സി കഴിഞ്ഞപ്പം ജോബിൻ സാറ് ഇതുപോലെ ഈ ഹാഷിം സാറിന്റെ അടുത്ത്, ഇത് ട്രിവാൻഡ്രത്തുള്ള ഒരു ലൈഫ് സയൻസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്, ഇവിടെയാണ് ഞാൻ ഇതുപോലെയുള്ള കോമ്പറ്റിറ്റീവ് എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വന്നത്. അപ്പോ അതെനിക്ക് വലിയൊരു എന്റെ എന്റെ ലൈഫിലെ വലിയൊരു മൈൽ സ്റ്റോൺ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു സെമിനാറിൽ ഞാൻ ഈ സ്ലൈഡ് പോലും ഇട്ടത്. അപ്പോ ഈ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ പറഞ്ഞ പോലെ സാറ്, ജോബിൻ സാർ ആണ് എന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഡയറക്ട് ചെയ്തത്. ജോബിൻ സാർ ആ സമയത്ത് സി എസ് ആർ എക്സാം ക്ലിയർ ചെയ്ത്, ഓക്കെ. അപ്പം ഈ ഹാഷിംസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലൈഫ് സയൻസ് ഇതാണ് ഞാൻ പറഞ്ഞ ഹാഷിംസ് സാറിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇവിടെയാണ് ഞാൻ എം എസ് സി കഴിഞ്ഞ് ഇതുപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി, അതായത് എല്ലാ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. 6 മന്ത്സ് ആണ് ഇവിടുത്തെ കോച്ചിങ്ങിന്റെ ഡ്യൂറേഷൻ. അപ്പൊ ഈ 6 മന്ത്സിൽ നമ്മളിപ്പോ ഈ എന്നാ പറയുന്നത്, ഇപ്പൊ പഠിച്ചിറങ്ങുമ്പോൾ നമുക്ക് മൈക്രോബയോളജി എം എസ് സി മൈക്രോബയോളജി ലെവലിലുള്ള അല്ലെങ്കിൽ ബയോടെക്നോളജി ബയോകെമിസ്ട്രി ലെവലിലുള്ള നോളജ് നമുക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് പ്ലാൻ ബയോളജിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടില്ലാത്ത ഏരിയ എന്നുള്ള എല്ലാ സബ്ജക്ട്സും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഇതുപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ സാറും എല്ലാം ഒന്നാക്കി പറയുന്ന ഒരു രീതിയാണ് ഇവിടെ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അതായത് നമ്മളുടെ ടീച്ചേഴ്സ് ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ എന്താ പറയുന്നത് പല ഗ്രൂപ്പ്സ് ആകുക, എന്നിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെപ്പറ്റി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാം. ഡിസ്കസ് ചെയ്ത് പഠിക്കുവാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം പഠിക്കുമ്പം നമ്മളൊരു കാര്യം മറ്റൊരാളോട് പറയുമ്പോൾ ആ ആള് നമ്മളോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കും, അതെന്താ അങ്ങനെ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ. അപ്പൊ നമ്മൾ ചിലപ്പോൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. നമ്മളുടെ ബ്രെയിനിൽ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളായിരിക്കും നമ്മളുടെ കൂടെയുള്ള ആള് ചിന്തിക്കുന്നത്, അയാളുടെ ചിന്തിക്കുന്ന രീതി വേറെ ആയിരിക്കും. സോ യു ക്യാൻ എക്സ്പ്ലോയിറ്റ് ബ്രെയിൻസ് അമംഗ് യുവർ സെൽവ്സ്. മറ്റുള്ളവർ ചിന്തിക്കുന്ന രീതി എങ്ങനെയാണ്, മറ്റുള്ള ഒരാളുടെ പെർസ്പെക്റ്റീവ് നോക്കുമ്പം ഇങ്ങനെ ആയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ശരി, ആ ശരിയാണല്ലോ, അങ്ങനൊന്നും ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. അങ്ങനെ അതുപോലെ നമ്മളും ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് നമ്മളെല്ലാവരും ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ എല്ലാവരും ചെറിയ ചെറിയ ടോപ്പിക്കുകൾ നിങ്ങൾ തന്നെ ഡിവൈഡ് ചെയ്തിട്ട് അത് ആ പർട്ടിക്കുലർ ആൾ ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വായിക്കുമ്പോൾ നമ്മൾ എന്താ കുറച്ചുകൂടെ തറവായിട്ട് വായിക്കത്തില്ലേ, അയ്യോ ഇത് നമ്മൾ ഇത്രയും പേർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണല്ലോ, അപ്പൊ അവരെന്നോട് എന്തെങ്കിലും ഒക്കെ ചോദിച്ചാൽ ഞാൻ പൊട്ടത്തരം പറയാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കുറച്ചുകൂടെ തറവായിട്ട് ആ ടോപ്പിക് വായിക്കും അല്ലേ. നമ്മൾ തന്നെ താനെ നമുക്ക് വേണ്ടി ഇരുന്ന് പഠിക്കുന്നതും നമ്മൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പഠിക്കുന്നതും വായിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ചെറിയ നിങ്ങൾ ചെയ്യാൻ നോക്കും, ട്രൈ ചെയ്ത് നോക്കും. അതുപോലെ ഇപ്പം ഏതെങ്കിലും ഒരു ടോപ്പിക് പഠിക്കുക, സപ്പോസ് നിങ്ങൾ ട്രാൻസ്ലേഷൻ പഠിച്ചു, അപ്പോൾ ഒരാള് ട്രാൻസ്ലേഷൻ ഇനീഷ്യേഷന് വേണ്ടിയുള്ള അതിൻ്റെ ഒരു ചാർട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഒരു സെറ്റപ്പ് ആളുകൾ ട്രാൻസ്ലേഷനിൻ്റെ ഇലോങ്ങേഷൻ സ്റ്റെപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് എഴുതുക. ഒരാൾ ചിലപ്പം അതിൻ്റെ ഇൻഹിബിറ്റേഴ്സ്, ട്രാൻസ്ലേഷൻ്റെ ഇൻഹിബിറ്റേഴ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ ഒരു ചാർട്ട് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ ഇതെല്ലാം കൂടെ ക്ലാസ്സിൽ ഷെയർ ചെയ്യുക. അങ്ങനെ അത് അങ്ങനെ കുറച്ചും കൂടെ എഫക്റ്റീവ് ആകുന്ന ഒരു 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 എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും അത് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ട് ചെയ്യാം. അപ്പം അതിനെപ്പറ്റി എല്ലാവർക്കും കിട്ടും. ഇതെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണത്. ഇവിടെ അവിടെ അങ്ങനെ കോമ്പറ്റീഷന്റെ ഒരു ഇത് വരുന്നില്ല. അവനവൻ ഇടുന്ന ഇൻപുട്ടിനനുസരിച്ച് നമുക്ക് കിട്ടും, നമുക്ക് അതിൻ്റെ ഫലം കിട്ടും. പക്ഷെ മറ്റൊരാളെ എന്താ പറയുന്നത് പിന്തള്ളി നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്താലേ അത് കിട്ടുള്ളൂ. അതുകൊണ്ട് തമ്മിൽ തമ്മിൽ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് വേണം നിങ്ങൾ വളരാൻ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അത് മനസ്സിലായോ? ഞാനൊരു ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ നമ്മൾ എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അങ്ങനെ അപ്പോൾ എനിവേ, ഞാൻ ഇപ്പം പറയാൻ വന്നത് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. സോ ഐ വാസ് ഫോർച്ചുനേറ്റ്. ഞാൻ എന്താ പറയുക, ടേസ്റ്റ് ചെയ്ത് നോക്കിയ കാര്യമാണെങ്കിലല്ലേ നല്ലതാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി പറഞ്ഞതും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എം എസ് സി കഴിഞ്ഞിട്ട് ഇഫ് യു വിഷ് ടു ലേൺ ബെറ്റർ യു ക്യാൻ ഓപ്റ്റ് ഫോർ ദിസ്. ഇനി ക്രിയേറ്റിംഗ് യുവർ ഓൺ ഡെസ്റ്റിനി മാറിയില്ല. ഇപ്പൊ സ്ലൈഡ് മാറിയോ? Yes, ma'am. Yes, ma'am. Okay. Now I'm going to tell you how you are going, how you create your own destiny. അതായത് ഇനി ഇപ്പൊ നമ്മൾ എന്നാ ഒക്കെ തലകുത്തി പഠിച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്ലിയർ ചെയ്തു,
എന്ന് പറഞ്ഞാലും നമ്മളുടെ ഓരോരുത്തരുടെയും എന്താ പറയുന്നത് ഡെസ്റ്റിനി വേറെയാണ്, വ്യത്യാസമുണ്ട് അല്ലേ? അതെങ്ങനെയാ? അപ്പൊ ഞാൻ ഈ ഈ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുള്ളത്, നമ്മളെല്ലാവരും ഒരു സൊസൈറ്റിയിൽ നമ്മൾ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ വേണ്ട എന്തുവാ? ഇന്നോവേഷൻ. ഓൾറെഡി എക്സിസ്റ്റൻസിൽ ഇല്ലാത്ത എന്തെങ്കിലും ഒരു പുതിയ ഐഡിയയോ ഒരു പുതിയ കാര്യമോ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ബി എസ് സിയുടെയോ എം എസ് സിയുടെയോ ഫൈനൽ സെമസ്റ്ററിൽ ഇൻഡസ്ട്രിയൽ വിസിറ്റ്സ് ഒക്കെ ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പ്രോജക്ട്സ് ഒക്കെ കാണുമല്ലോ. അതില് ഈ എന്താ പറയുന്നത്, ഞാൻ ഞാനൊരു എക്സാമ്പിൾ പറയാം. കർണാടകയിൽ ഒരു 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 പെൺകുട്ടിയാണ്, ആ പെൺകുട്ടി ഒരു വില്ലേജിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അവിടെ ഭയങ്കര മിൽക്ക് അഡൾട്രേഷൻ പ്രോബ്ലം ഉണ്ട്. അപ്പൊ ആ കുട്ടി ഒരു കിറ്റ് ഡെവലപ്പ് ചെയ്തു, ഈ ബി എസ് സി കഴിഞ്ഞിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഒരു മിൽക്ക് അഡൾട്രേഷൻ കണ്ടുപിടിക്കാനുള്ള ഒരു കിറ്റ് ആ കുട്ടി ഡെവലപ്പ് ചെയ്തു. കാരണം എന്താന്ന് വെച്ചാൽ അവരുടെ വില്ലേജിലുള്ള ഒരു പ്രോബ്ലം ആയിരുന്നു അത്. സോ യു ക്യാൻ ലുക്ക് ഔട്ട്. അപ്പൊ ആ കുട്ടി പഠിത്തം കഴിഞ്ഞിട്ട് അത് ആ അതിന്റെ ഡെവലപ്മെന്റ്, അതിന്റെ കൂടുതൽ മാനുഫാക്ചറിങ്ങിന് വേണ്ടിയിട്ടും ഒക്കെ അങ്ങനെ തിരിഞ്ഞുപോയി അത്. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യങ്ങൾ പറയാൻ മറന്നുപോയി. ഈ ഞാൻ നേരത്തെ സ്റ്റെക്കിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, അതായത് കേരള സ്റ്റേറ്റിന്റെ ഒരു, ഞാൻ നേരത്തെ കണ്ട സ്ലൈഡിൽ, നിങ്ങളെ കാണിച്ച സ്ലൈഡിലെ സ്റ്റെക്കിന്റെ ആ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് എം എസ് സി ബി എസ് സി കുട്ടികൾക്കും എം എസ് സി കുട്ടികൾക്കും പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഫണ്ടിങ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അതായത് നമുക്ക് ആ ചെയ്യാൻ വേണ്ടിയുള്ള കെമിക്കൽസ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും സാമ്പിൾസ് കളക്ട് ചെയ്യാനോ ഒക്കെ അവർ ഹെൽപ്പ് ചെയ്യും. അതായത് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ അതിനുള്ള ഫണ്ടിങ് തരും, അവർ നമുക്ക് അതിനുള്ള ഫണ്ടിങ് തരും. നമുക്ക് കെമിക്കൽസോ ഗ്ലാസ്വെയർസോ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ്സ്, ചെറിയ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ. അപ്പം അത് നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും താല്പര്യങ്ങളൊക്കെ ഇപ്പളേ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താ പറയുന്നത് സൂക്ഷിച്ചു വെക്കുക, നമുക്ക് അതിൽ ഡെവലപ്പ് ചെയ്യാനുണ്ട്. പിന്നെ യു ഷുഡ് ഓൾവേസ് ബി റെഡി ടു അഡാപ്റ്റ് ടു ചേഞ്ച്. അതായത് ഇപ്പൊ 10 years ഡൗൺ ദ ലൈൻ ഇപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോൾ ചിലപ്പോൾ ഈ ഫീൽഡിലെ ട്രെൻഡ് മാറും. അതിന്റെ വലിയൊരു എക്സാമ്പിളാണ് ഈ പാൻഡമിക്. ഈ ഇപ്പോ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ഇപ്പൊ ആളുകൾ ഇപ്പൊ ഇവിടെ ഉള്ള ഇപ്പം റിസർച്ച് ഫീൽഡിലുള്ള എല്ലാവരും ഇപ്പൊ ഫോക്കസ് ചെയ്യുന്ന എന്തോ ഈ കോവിഡിനെ അതിനെഗൈൻസ്റ്റായിട്ടുള്ള വാക്സിനേഷൻ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അതിന്റെ ഡയഗ്നോസ്റ്റിക് കിറ്റ്സ് പ്രിപ്പയർ ചെയ്യാനോ, അതെല്ലാം ഇപ്പൊ നമ്മുടെ ഫീൽഡിലുള്ള ആളുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഈ ഒരു ഏരിയയിൽ ഇതേണ്ട ആ ഒരു കാര്യത്തിന് ഡിമാൻഡ് കൂടിയാണുണ്ടോ? ഞാൻ പഠിക്കുന്ന സമയത്ത് അങ്ങനെ അല്ലായിരുന്നു. അപ്പം നിങ്ങളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ കാര്യം ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെന്റ് റൂൾസ് ആയിരിക്കത്തില്ല നിങ്ങൾ ചിലപ്പോൾ പഠിച്ചിറങ്ങുമ്പോൾ, അല്ലെങ്കിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ആയിരിക്കത്തില്ല. അതുകൊണ്ട് യു ഷുഡ് ഓൾവേസ് ബി റെഡി ടു അഡാപ്റ്റ് ടു ചേഞ്ച്. അതൊന്ന്. പിന്നെ കീപ് യുവർ സെൽഫ് അപ്ഡേറ്റഡ്. അതായത് നമ്മളിപ്പോ ഒരു ഫീൽഡിൽ നമ്മൾ പഠിക്കുക, കുറച്ച് നാൾ നമ്മൾ ആ പഠിക്കുന്ന സമയത്തെ പഠിത്തം മാത്രമല്ലാതെ നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാലും നമ്മൾ ആ ഏരിയയിൽ നിൽക്കുന്ന, നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ എന്തൊക്കെ പുതിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ പുതിയ ടെക്നോളജീസ് കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്തൊക്കെ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്, ആളുകൾ അതൊക്കെ അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങിയ, അതിനെല്ലാം നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കും. അല്ലാതെ നമ്മൾ പഠിച്ച സമയത്തെ ആ കാര്യം തന്നെ വെച്ചുകൊണ്ടിരിക്കല്ലേ, അതൊക്കെ മാറിക്കാണും. അതൊക്കെ മാറുകയെന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും. സോ അപ്ഡേറ്റ് യുവർ സെൽഫ്, കീപ് യുവർ സെൽഫ് അപ്ഡേറ്റഡ്, എന്നാലേ സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ആലിസൺ വണ്ടർലാൻഡിനകത്തൊരു റെഡ് ക്വീൻ ഹൈപ്പോത്തസിസ് കേട്ടിട്ടുണ്ടോ? ഇഫ് യു വോണ്ട് ടു സ്റ്റാൻഡ് ഇൻ ദ സെയിം പ്ലേസ് വെർ യു ആർ, യു ഷുഡ് കീപ് റണ്ണിങ്. അതായത് നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ നമുക്ക് നിൽക്കണമെങ്കിൽ ഓടിക്കൊണ്ടേയിരിക്കുക എന്ന് ഒരു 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 റെഡ് ക്വീൻ ഹൈപ്പോത്തസിസ് എന്ന് പറഞ്ഞ സാധനമുണ്ട് ആലിസൺ വണ്ടർലാൻഡിനകത്ത്. സോ ഓൾവേസ് ബി റെഡി ടു അഡാപ്റ്റ് ടു ചേഞ്ച്. പിന്നെ യു ഷുഡ് ഓൾവേസ് മേക്ക് വൈസ് ചോയ്സസ്. അതായത് ഇപ്പോ ഒരു ഒരു കാശുള്ള വീട്ടിലെ ആളാണെങ്കിലും പാവപ്പെട്ട വീട്ടിലെ ഒരുത്തനാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്റർനെറ്റിനോട് ആക്സസ് ഉണ്ട് അല്ലേ? അല്ലേ? ആണോ? കേൾക്കുന്നുണ്ടോ നിങ്ങൾ എല്ലാവരും? നിങ്ങൾക്ക് എല്ലാ, അതായത് നമുക്ക് എല്ലാവർക്കും ഉള്ള റിസോഴ്സസ് സെയിം ആണ്. കാശുള്ളവനായിക്കോട്ടെ കാശില്ലാത്തവനായിക്കോട്ടെ എല്ലാവർക്കും റിസോഴ്സസ് സെയിം ആണ്, എല്ലാവർക്കും ആക്സസിബിൾ ആണ് ഇപ്പോ ഇപ്പോ ഈ ഒരു സമയത്ത്. അപ്പൊ നമ്മളത് യൂട്ടിലൈസ് ചെയ്യുന്നതിനനുസരിച്ചാണ്. എനിക്കിപ്പോ നാളെ തൊട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ പഠിക്കണം. കോവിഡ് കാലം എത്രയോ പേര് കേക്ക് ബേക്കിംഗ് പഠിച്ചു അല്ലേ?
പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ അത് അതിനുള്ള എന്തെങ്കിലും ട്രെയിനിങ്ങിന് പോയാലും അല്ലെങ്കിൽ ഹോം സയൻസ് പോയി പഠിച്ചാലും നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ ആണോ? ഇപ്പൊ അങ്ങനെയാണോ? അല്ല, എത്രയോ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, എത്രയോ എനിക്ക് എന്തെങ്കിലും പഠിക്കണമെങ്കിൽ അതിന് എനിക്ക് ആക്സസ് ഉണ്ട് ഇപ്പോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിക്കണമെങ്കിൽ എനിക്ക് ഗൂഗിളിലോ അല്ലോ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ അതിനുള്ള എന്തുമാത്രം സോഴ്സസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും റിസോഴ്സസ് സെയിം ആണ് ഇപ്പോ. ഇറ്റ് ഇസ് യുവർ ചോയ്സ് വെദർ യു വോണ്ട് ടു ഡു ഇറ്റ് ഓർ നോട്ട്. മനസ്സിലായി? ഇപ്പൊ ഇപ്പഴെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വെറീസ് ഒന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് പേരൻസിന്റെ കീഴിൽ നിന്ന് പഠിക്കുന്നു, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് അത് ചെയ്യാം, ബി എസ് സി കഴിഞ്ഞ് എം എസ് സി ചെയ്യുക, അല്ലെങ്കിൽ ആ കോളേജിൽ പോവാ, അങ്ങനെ അങ്ങനെ നമുക്ക് വേറെ വെറീസ് ഒന്നുമില്ല. പക്ഷെ ടൈംസ് വിൽ ചേഞ്ച്. അപ്പോ ഞാൻ പറയാൻ വന്നത്, നിങ്ങളുടെ ഡെസ്റ്റിനി നിങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും റിസോഴ്സസ് ഉണ്ട്, ഇറ്റ് ഇസ് ഓൺ ഹൗ യു യൂട്ടിലൈസ് ഇറ്റ്, ഇറ്റ് ഇസ് ദ ചോയ്സസ് യു മേക്ക്. അതായത് ഞാൻ ഹയർ ഞാൻ പഠിക്കാൻ പോകണോ വേണ്ടയോ, അല്ലെങ്കിൽ എന്തൊക്കെ സ്ട്രഗിൾ. ഇപ്പൊ കല്യാണം, ഇപ്പൊ ചില പെൺപിള്ളേരൊക്കെ ആണ് ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ശരി കഴിഞ്ഞു, പിന്നെ കുട്ടികളൊക്കെ നോക്കിയാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞാലും എന്തൊക്കെ സ്ട്രഗിൾ ചെയ്ത് അവരുടെ കരിയറിൽ നിൽക്കുന്ന പെൺപിള്ളേരെ എനിക്കറിയാം. ഞാൻ ആൺപിള്ളേരെ അങ്ങനെ പറയല്ലോ കേട്ടോ, ഞാൻ ഇച്ചിരി പെൺപിള്ളേരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇപ്പൊ ഞാനിപ്പം സി എസ് ആറിന് പഠിക്കാൻ നേരത്ത് ഞാൻ നേരെ എക്സാമ്പിൾ പറയാം. ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അവിടെ ഒരു ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. ഹോസ്റ്റലിൽ നിന്ന് രാവിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നു, പഠിക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിലൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി കല്യാണമൊക്കെ കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്. ആ ചേച്ചിക്കിട്ട് മദർ ഇൻലോ കിടപ്പായിരുന്നു. അപ്പൊ ആ ചേച്ചി രാവിലെ എഴുന്നേറ്റ് ഈ രണ്ട് മക്കളെയും രണ്ട് മക്കൾക്കുള്ള ഫുഡ് മദർ ഇൻലോയ്ക്ക് വേണ്ടിയ കാര്യങ്ങൾ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് രാവിലെ പഠിക്കാൻ വരുന്നത്. ഞങ്ങളിങ്ങനെ ആടിപ്പാടി ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ, എന്നുവെച്ചാൽ രണ്ടും ഒരേ ഇതിൽ നിൽക്കുന്ന ആളുകളാണ്. ഞാനിതൊരു എക്സാമ്പിൾ പറഞ്ഞു. ഇപ്പം ചിലരുടെ ഒരാളുടെ സിറ്റുവേഷൻ ആയിരിക്കത്തില്ല, പക്ഷെ എനിക്ക് ആ സിറ്റുവേഷൻ ആയതുകൊണ്ട് എനിക്ക് ഇത്രേ പറ്റുള്ളൂ അല്ല. ഇഫ് യു വാട്ട് യു ക്യാൻ. ഞാൻ ആമ്പിള്ളേരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ വേറെ ആയിരിക്കും, അല്ലെങ്കിൽ കൂടുതലും ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നിങ്ങക്ക് സ്വന്തമായിട്ടൊരു ജോലി വേണം. അതും കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണെ. ഇതൊരു ഇൻഫോർമൽ ടോക്ക് ആയിട്ട് തന്നെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ഒരു ഫോർമൽ ആയിട്ടുള്ള ഒരു ടോക്ക് അല്ലല്ലോ, ഇൻഫോർമൽ ടോക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾ വിലയിരുത്താവുള്ളൂ. അടുത്തിരുന്ന് പറയുന്ന പോലെ തന്നെയാണ് എനിക്ക്. അപ്പം അവിടെ ഫിസിക്കലി ഞാൻ ഇല്ലാന്നേ ഉള്ളൂ. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, സമയം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. 12:30 ആയോ? ഓക്കെ സോറി. ഇപ്പോ അതായത് ഈ ഈ ഡിഗ്രിയോ എം എസ് സിയോ കഴിഞ്ഞാൽ ഉടനെ ജോലിക്ക് കയറിയേ പറ്റുള്ളൂ എന്നുള്ള ഒരു പ്രഷർ നിങ്ങൾ വെക്കല്ല. എന്താണെന്നറിയാവോ, നമ്മൾ പഠിക്കേണ്ട ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ഒത്തിരി പ്രായമായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പഠിക്കാനുള്ളതൊന്നും താല്പര്യമൊന്നും കാണത്തില്ല. അതുകൊണ്ട് എന്തെങ്കിലും പഠിക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്റ്റേജിലേ പഠിക്കുക. അതായത് പെട്ടെന്നൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ഇപ്പം സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടോ എല്ലാം പെട്ടെന്ന് നമുക്ക് ഓപ്പണിങ്സ് കിട്ടുമായിരിക്കും, ഉടനെ അതിൻ്റെ പുറകെ പോകല്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളുടെ കുറച്ച് നാളെ അങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ കോമ്പറ്റീഷൻ കൂടുമ്പോൾ ക്വാളിഫിക്കേഷൻ കൂടുതലുള്ള ആളുകൾക്ക് എന്ത്, ഇപ്പൊ കണ്ടോ പി എച്ച് ഡി മാൻഡേറ്ററി ആക്കിയേക്കുക കോളേജിൽ കാരണമെങ്കിൽ, അല്ലെങ്കിൽ ഇതൊരു എക്സാം മാൻഡേറ്ററി ആക്കിയേക്കുക. ഇത് ഒരു സ്ഥലത്ത് പി എച്ച് ഡി കയറണമെങ്കിൽ ഇതൊരു എക്സാം മാൻഡേറ്ററി ആക്കിയേക്കുക. അപ്പോ ഈ സമയത്ത് നമ്മൾ പഠിച്ചാൽ പഠിച്ചു പോയി. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നു, എന്നെ ആ സമയത്ത് എന്റെ ടീച്ചേഴ്സ് ഒക്കെ എന്നെ പുഷ് ചെയ്ത് ഇങ്ങനൊരു പരീക്ഷ എഴുതണം, അല്ലെങ്കിൽ ഇങ്ങനൊരു പി എച്ച് ഡി ചെയ്യണം എന്നൊക്കെ എനിക്ക് പറഞ്ഞു. നമ്മളൊക്കെ അങ്ങനത്തെ ഒരു കാര്യം കാണിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലത്തെ ലാബില് ഇരുന്ന് ജോലി ചെയ്തേനെ, പഠിക്കത്തില്ലായിരുന്നു. ആ പഠിച്ച ആ ഡിഗ്രി കൈ കിട്ടിയാൽ ഓക്കെ, നമ്മൾക്ക് ആ ക്വാളിഫിക്കേഷൻ ഉണ്ട്, സോ യു ആർ എലിജിബിൾ ഫോർ ഹയർ തിങ്സ്. അത് ചെയ്യണോ വേണ്ട എന്നുള്ളത് എന്റെ ഇഷ്ടം. പക്ഷെ എനിക്ക് ഞാൻ എലിജിബിൾ ആണ്. എനിക്കിപ്പോ നാളെ തൊട്ട് പറമ്പിൽ കളിക്കാൻ പോകാൻ ഇഷ്ടമെങ്കിൽ എനിക്കത് ചെയ്യാം. പക്ഷെ ബട്ട് ഐ എം എലിജിബിൾ ഫോർ അതേഴ്സ് ഓൾസോ, അതർ തിങ്സ് ഓൾസോ ആണ് എലിജിബിൾ ഫോർ ഹയർ തിങ്സ്. അങ്ങനെ സാധനം ഉണ്ട്, നിങ്ങളുടെ ഒരു ആ സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഇഷ്ടമുള്ളത് ചെയ്തു. കാരണം അവിടെ നമുക്ക് അഥവാ സക്സസ്ഫുൾ ആവാൻ പറ്റിയില്ലെങ്കിൽ സ്റ്റിൽ യു ഹാവ് എ ഡിഗ്രി. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം സെക്യൂർ ആക്കി വെച്ചിട്ടാണ് ആമ്പിള്ളേരോട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് കേട്ടോ. ആദ്യം ഒരു പഠിത്തം ഒന്ന് സെറ്റാക്കിയിട്ട് വേണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം പെർസ്യൂ ചെയ്യാൻ പോകാൻ. കാരണം നമ്മൾ ആ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകുമ്പോൾ നമുക്ക് അവിടെ സക്സസ്ഫുൾ ആവാൻ പറ്റിയില്ലെങ്കിലും നമുക്കൊരു ബാക്കപ്പ് വേണം, ഒരു ബാക്കപ്പ് ഡിഗ്രിയോ ഒരു ബാക്കപ്പ് ക്വാളിഫിക്കേഷനോ നമ്മളുടെ കൈ വേണം. പക്ഷെ എനിക്ക് ഈ ക്വാളിഫിക്കേഷൻ ഉണ്ട്, പക്ഷെ ഞാൻ എന്റെ ചോയ്സ് മറ്റതായതുകൊണ്ട്, അല്ലെങ്കിൽ എന്റെ ഇഷ്ടം താല്പര്യം അതായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി, അത്രേ ഉള്ളൂ. അവിടെ സക്സസ്ഫുൾ ആകാം ആകാതിരിക്കാം. അതുകൊണ്ട് ഹയർ സ്റ്റഡീസിന് ഡെഫിനറ്റ്ലി നിങ്ങൾ ഓപ്റ്റ് ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ ഈ ബി എസ് സിയോ എം എസ് സിയോ ഉണ്ടോ പഠിത്തം നിർത്തരുത്. പിന്നെ എക്സാമിൻ ദി റിയൽ യു, എന്നെ കേൾക്കുന്നുണ്ടോ ഇപ്പോഴും? അവിടെ ഉണ്ടോ എല്ലാരും? അപ്പോ ഞാൻ പറയാൻ വന്നത് യു ഷുഡ് എക്സാമിൻ യുവർ സെൽഫ്. അതായത് നമ്മുടെ ഇപ്പൊ ഒരു ഓറഞ്ച് എടുക്കുക, സ്ലൈഡ് ഇല്ല മിസ്, ഞാൻ ആ ക്രിയേറ്റിംഗ് യുവർ ഓൺ ഡെസ്റ്റിനി ആണോ കിടക്കുന്നത്? ഞാൻ എനിക്ക് ഒന്നുകൊണ്ട് കാര്യങ്ങൾ കൂടെ പറയാം, അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ ഈ കരിയർ ഇൻ സയൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എക്സാം ദ റിയൽ യു എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതുപോലെ നടക്കാൻ പോകുന്നില്ല, ഇല്ല നടക്കത്തില്ല. ഏതെങ്കിലുമൊക്കെ സ്ഥലത്തു നിന്ന് യു വിൽ സ്റ്റാർട്ട് ഗെറ്റിംഗ് ഹിറ്റ്. അപ്പോ ലൈഫ് വിൽ സ്റ്റാർട്ട് ടു സ്ക്വീസ് യു എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു ഓറഞ്ച് എടുത്ത് പിഴിയുവാണെങ്കിൽ എന്ത് ജ്യൂസ് കിട്ടും? ഓറഞ്ച് ജ്യൂസ് കിട്ടും അല്ലെ. അപ്പൊ മാംഗോ സ്ക്വീസ് ചെയ്യുവാണെങ്കിൽ മാംഗോ ജ്യൂസ് കിട്ടും, ആണേ. അതേപോലെ നമ്മളെ ഒന്ന്, നമ്മളുടെ ലൈഫ് നമ്മളെ ഒന്ന് സ്ക്വീസ് ചെയ്യാൻ തുടങ്ങും ഏതെങ്കിലുമൊക്കെ സമയത്ത്, അപ്പൊ ശരിക്കുള്ള നിങ്ങൾ പുറത്തു വരും. നിങ്ങൾ എന്താണോ അപ്പോളായിരിക്കും അത് തിരിച്ചുതരുന്നത്. എല്ലാവരും നമ്മളോട് നല്ലതായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മളും നല്ലതായിരിക്കും അല്ലെ, നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോവാണ് ഒക്കെ ആണെങ്കിൽ നമ്മളും നല്ലതായിരിക്കും. പക്ഷെ എന്തെങ്കിലും നമ്മളുടെ താല്പര്യത്തിനനുസരിച്ചോ നമ്മൾ വിചാരിക്കുന്ന പോലെ നടന്നില്ലെങ്കിൽ അപ്പോഴാണ് ശരിക്കുള്ള നിങ്ങൾ പുറത്തു വരുന്നത്. അന്നാണ് നമ്മൾ നല്ലവനാണോ അല്ലെങ്കിൽ പഠിത്തമുള്ളവനാണോ പഠിത്തമില്ലാത്തവനാണോ അല്ലെങ്കിൽ ശരിക്കുള്ള നമ്മുടെ ക്യാരക്ടർ പുറത്തു വരുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നിൽക്കുക, ബലത്തോടെ നിൽക്കുക. എന്തെങ്കിലും ഉറപ്പായിട്ടും വരുമല്ലോ ആ സമയത്താണ് നമ്മൾ ശരിക്കുള്ള നമ്മളുടെ. ഇപ്പൊ എക്സാമിനാണെങ്കിലും നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് പോയാൽ ഞാൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും പരീക്ഷ എഴുതാൻ പോകുന്നതെന്ന് മുമ്പേ മുൻകൂട്ടി നമുക്ക് വേണമെങ്കിൽ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഡിസൈഡ് ചെയ്ത് പോകാം. പക്ഷെ ശരിക്കും ആ എക്സാം ഹോളിലോട്ട് കയറുമ്പോ ഉണ്ടല്ലോ, എനിക്കറിയത്തില്ല, നമുക്ക് വല്ലാത്ത ഒരു അതൊരു സ്ട്രെസ് ആണ്, അതൊരു സ്ട്രെസ് കണ്ടീഷൻ ആണ് അത്. അപ്പൊ ആ സമയത്താണ് ഞാനൊരു നല്ല കോമ്പറ്റീറ്റർ ആണോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എക്സാം ക്ലിയർ ചെയ്യുന്നവര് സബ്ജക്ട് നോളജിനേക്കാളും നമ്മൾ അങ്ങനത്തെ സിറ്റുവേഷൻ, ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ടൈം ബൗണ്ട് ആയിട്ട് അല്ലെങ്കിൽ ആ മിനിമം സമയത്തിനുള്ളിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാകാൻ പറ്റുന്നുണ്ടോ അതൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. ഇപ്പൊ പരീക്ഷ എല്ലാം കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് എടുത്ത് ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ പറ്റും. ഈ പരീക്ഷ എല്ലാം കഴിഞ്ഞ് ഹാളിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ട് ആ ക്വസ്റ്റ്യൻ എടുത്ത് വായിച്ച് നോക്കിയോ, നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കിട്ടും. പക്ഷെ ഹാളിലിരുന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ചിലപ്പം വരത്തില്ല. കാരണം എന്താ, നമുക്ക് അന്നേരം സ്ട്രെസ്സാണ്, നമ്മൾ അപ്പൊ നമ്മൾ ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ അപ്പോഴാണ് നമ്മൾ ശരിക്കും കോമ്പറ്റീറ്റർ ആണോ അല്ലയോ എന്ന് വരുന്നത്. സബ്ജക്ട് നോളജ് മാത്രമല്ല നമ്മളൊരാളുടെ കാര്യം ഡിസൈഡ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ചില ആളുകളുടെ ആങ്കർ, യു ഷുഡ് ഹോൾഡ് യുവർ ആങ്കർ. ചില ആളുകൾക്ക്, അതായത് നമ്മള് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് നമ്മൾ പെട്ടെന്നാണ് ദേഷ്യം വരുന്നത് ചിലർക്ക് അല്ലെ. അങ്ങനെ ദേഷ്യം വരുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു വികാരമാണ് അത്, ചിലർക്ക് അത് ഭയങ്കര കൂടുതലാണ്. പ്രത്യേകിച്ച് ആൺകുട്ടികളോട് ഞാൻ പറയട്ടെ, നമുക്ക് അങ്ങനെ ദേഷ്യം വരുമ്പോഴേ സാധാരണ ഉള്ള ഇമോഷനിൽ ഇരിക്കുന്ന നമ്മൾ, ഈ ദേഷ്യം വരുമ്പോൾ നമ്മൾ ചില ബാഡ് ചോയ്സസ് ഉണ്ടാക്കും, ക്വിക്ക് ഡിസിഷൻസ് എടുക്കും. ഓക്കെ, ഇനിയും തൊട്ട് നമ്മൾ അവരോട് മിണ്ടത്തില്ല, ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു തർക്കം ഉണ്ടാവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ഒച്ച എടുത്ത് സംസാരിച്ചു കഴിഞ്ഞു, ആ ബന്ധം അവിടെ കഴിഞ്ഞു. അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല കേട്ടോ. ഹോൾഡ് യുവർ ആങ്കർ, പെട്ടെന്നൊന്നും ചെയ്യരുത്. വെൻ യു ആർ ആംഗ്രി ഡോണ്ട് മേക്ക് ഡിസിഷൻസ് ക്വിക്ക്ലി. ശരിക്കും നമ്മൾ എടുക്കുന്ന ഡിസിഷൻ ആയിരിക്കത്തില്ല അത്. സോ ഡോണ്ട് മേക്ക് ക്വിക്ക് ഡിസിഷൻസ് വെൻ യു ആർ ആംഗ്രി, ഹോൾഡ് യുവർ ആങ്കർ. എന്തെല്ലാം കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്ന കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കും, ഷോ എന്റെ ദൈവം, ഇതൊക്കെ ഞാൻ ഇനി ഏത് കാലത്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയി തീരാനാണ്, നമ്മളിതൊക്കെ സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഇതൊക്കെ പറ്റുമോ ഇല്ലയോ. ഇല്ല, അങ്ങനൊന്നുമല്ല. എന്നാ പറയുന്നേ, ഇപ്പൊ നിങ്ങൾ ബയോളജി പഠിക്കുന്നവരാണല്ലോ, അപ്പൊ നമ്മള് നമുക്കറിയാം റീപ്രൊഡക്ഷൻ, അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ. അതില് ഒരു എഗ്ഗും സ്പേമും കൂടെ ഫ്യൂസ് ചെയ്യുന്നതാണ് ഒരു സൈഗോട്ട് ഉണ്ടാകുന്നത് നിങ്ങൾക്കറിയാം. അപ്പോ ഒരു എഗ് ഉണ്ടാവും, അതില് ഇജാക്കുലേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കുമ്പം മില്യൻസ് ഓഫ് സ്പേംസ് വരും അല്ലെ. അറിയാവോ അതോ നിങ്ങൾക്ക്? ഇതറിയായിരിക്കുമല്ലോ, ബയോളജി സ്റ്റുഡൻസ് അല്ലേ, ഒന്ന് റെസ്പോണ്ട് ചെയ്തേ. അല്ലെ, മില്യൻസ് ഓഫ് സ്പേംസ് ഉണ്ടായിരിക്കും, അതില് ഒരൊറ്റ സ്പേം ആയിരിക്കും എഗ്ഗുമായിട്ട് ഫ്യൂസ് ചെയ്യുന്നത്, ആണോ?
ആണ്. ഒറ്റ ഒരു സ്പേമേ ഫ്യൂസ് ചെയ്യത്തുള്ളൂ എഗ്ഗുമായിട്ട്. നിങ്ങൾ ഇപ്പൊ സോളജി പഠിക്കുന്നതാണെങ്കിൽ ഡെവലപ്മെന്റൽ ബയോളജിയിൽ ഫെർട്ടിലൈസേഷനിൽ പഠിക്കുന്ന, പിന്നെ കോർട്ടിക്കൽ റിയാക്ഷൻ നടക്കും, മറ്റ് സ്പേമുകൾ ഫ്യൂസ് ചെയ്യാതിരിക്കാനുള്ള റിയാക്ഷൻസ് ഒക്കെ നടക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഫ്രം ദോസ് മില്യൻസ് ഓഫ് സ്പേംസ് ഓൺലി വൺ സ്പേം ഫ്യൂസസ് വിത്ത് ദ എഗ്ഗ് ആണോ? അങ്ങനെ ഫ്യൂസ് ചെയ്ത ഒരു സക്സസ്ഫുൾ, അത്രയും മില്യൻസ് ഓഫ് സ്പേംസിനെ പിന്തള്ളി ഫ്യൂസ് ചെയ്ത ഒരു സക്സസ്ഫുൾ സ്പേമിന്റെ റിസൾട്ട് അല്ലേ നിങ്ങൾ? അല്ലേ, യു ആർ എ സക്സസ്ഫുൾ സ്പേം. ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് തോന്നുകയാണ് ഞാനൊരു ഫെയിലിയർ ആണ്, അല്ലെങ്കിൽ എനിക്കിതൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റത്തില്ല എന്ന് ഏതെങ്കിലും സ്റ്റേജിൽ തോന്നുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാനത് പറഞ്ഞേട്ടോ. യു ആർ ദ റിസൾട്ട് ഓഫ് എ സക്സസ്ഫുൾ സ്പേം. യു ആർ എ സക്സസ്ഫുൾ സ്പേം. തുടക്കത്തിലെ അങ്ങനെ ഒരു സ്പേമിന്റെ റിസൾട്ട് ആണ് നമ്മൾ. ഈ ഇരിക്കുന്ന ഞാനും നിങ്ങളും റിസൾട്ട് ഓഫ് എ സക്സസ്ഫുൾ സ്പേം ആണ്. സോ യു ആർ ഓൾറെഡി സക്സസ്ഫുൾ. ഓക്കെ, അത് മനസ്സിൽ വെക്കുക. പിന്നെ ഈ ഒരു പാൻഡമിക്കിന്റെ സമയത്ത് ടേക്ക് കെയർ ഓഫ് യുവർ സെൽഫ്, സ്റ്റേ ഹെൽത്തി. നമ്മൾ ചില ആളുകളൊക്കെ ഈ സമയത്ത്, അതൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നല്ല ഹാബിറ്റ്സ് ഒക്കെ ശീലിക്കുക, നല്ല സ്വഭാവങ്ങൾ ശീലിക്കുക, ബി എ ഗുഡ് ഹ്യൂമൻ ബീങ്, അതുപോലെ സ്റ്റേ ഗ്രൗണ്ടഡ്. എന്താ പറയുക, നമ്മൾ വന്ന വഴിയൊക്കെ മറക്കാതെ നമ്മളെ മുമ്പ് ഹെൽപ്പ് ചെയ്തവരെയും ഒക്കെ മനസ്സിൽ വെച്ച് മുമ്പോട്ട് പോവാം. ഇതാണ്, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു സ്റ്റോറിയും കൂടെ പറഞ്ഞ് ഞാൻ എൻഡ് ചെയ്യാണ് ഈ സെഷൻ. ഇപ്പൊ നിങ്ങൾ സ്ക്രീനിൽ ദ മാർബിൾ സ്റ്റോറി എന്ന് പറഞ്ഞൊരു പടം കാണാവോ? ഓക്കെ, ഈ ഒരു സ്റ്റോറിയും കൂടെ പറഞ്ഞ് ഞാൻ ഈ സെഷൻ എൻഡ് ചെയ്യാം. അതായത് രാജസ്ഥാനില് മക്രാന എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കേട്ടിട്ടുണ്ടോ? മാർബിൾസ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഈ ഈ കഥ എങ്ങനെയാണെന്ന് വെച്ചാ, മക്രാന എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു ട്രക്കില് കുറെ മാർബിൾസ് കൊണ്ടുവന്നു, ഒരു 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 പ്രതിമ ഉണ്ടാക്കാനായിട്ട്. സോ വൺ മാർബിൾ വാസ് യൂസ് ടു മേക്ക് ദി ഐഡൽ, അല്ലെങ്കിൽ ആ പ്രതിമ ഉണ്ടാക്കാൻ ഉപയോഗിച്ചു. അനദർ മാർബിൾ വാസ് യൂസ് ടു ബി ലെയ്ഡ് ഓൺ ദ ഫ്ലോർ, തറയിലിടാനായിട്ട് ഉപയോഗിച്ചു ആ മാർബിളിനെ. ഒരു ദിവസം ഈ രണ്ട് മാർബിളും കൂടെ സംസാരിക്കാൻ തുടങ്ങി. ദി ഐഡൽ മാർബിൾ സ്റ്റാർട്ടഡ് സ്പീക്ക് ടോക്കിംഗ് ടു ദ ഫ്ലോർ മാർബിൾ. പറഞ്ഞു, നമ്മളെ രണ്ടുപേരെയും ഒരേ ട്രക്കിലാണല്ലോ കൊണ്ടുവന്നേ രാജസ്ഥാനിൽ നിന്ന്. ആളുകൾ നിന്റെ മുകളിൽ കയറി നിന്ന്, എന്റെ മുകളിൽ കയറി നിന്ന് നിന്നെ വർഷിപ്പ് ചെയ്യാണ്, അല്ലെങ്കിൽ നിന്നെ അഡോർ ചെയ്യാണ്. ഫ്ലോർ മാർബിള്, ഫ്ലോർ മാർബിള് ഐഡൽ മാർബിളിനോട് പറഞ്ഞു, ആളുകൾ എന്റെ മുകളിൽ കയറി നിന്ന് നിന്നെ വർഷിപ്പ് ചെയ്യോ, അല്ലെങ്കിൽ നിന്നെ ആരാധിക്കോ, നിന്നെ അഡ്മയർ ചെയ്യോ ചെയ്യാണ്. അതെങ്ങനെ, ഹൗ ഇസ് ദാറ്റ് ഫെയർ? നമ്മൾ രണ്ടുപേരും ഒരേ ട്രക്കിൽ നിന്ന് ഒരേ സ്ഥലത്തു നിന്നാണ് മാർബിൾ കൊണ്ടുവന്നത്. അപ്പോ ഐഡൽ മാർബിൾ പറഞ്ഞു, വെൻ ദ സ്കൾപ്റ്റർ കെയിം ടു ഹിറ്റ് മീ, ഐ വാസ് റെഡി ടു ടേക്ക് ദ ബ്ലോ. അതായത് എന്നെ ഹിറ്റ് ചെയ്യാൻ വന്നപ്പം ഞാൻ ആ അടി ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. ഐ വാസ് റെഡി ടു ടേക്ക് ദ ബ്ലോ, ബട്ട് യു ആർ നോട്ട് റെഡി ടു ടേക്ക് ദ ബ്ലോ. സോ വെൻ ദ സ്കൾപ്റ്റർ കെയിം ടു ചിസൽ മീ, ഐ വാസ് റെഡി ടു ടേക്ക് ദ ബ്ലോ. എന്ന് വെച്ചാ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇപ്പൊ നമ്മൾ കടന്നു പോകുന്ന ഓരോരോ കാര്യങ്ങളല്ലേ, യു ആർ ഗെറ്റിംഗ് ചിസൽഡ് നൗ, വെൻ യുവർ ടീച്ചേഴ്സ് സ്കോൾഡ് യു, അല്ലെങ്കിൽ നമുക്ക് ഓരോരോ നമ്മളുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഓരോരോ കാര്യങ്ങൾ, യു ആർ ഗെറ്റിംഗ് ചിസൽഡ്. സോ ഇഫ് യു ആർ റെഡി ടു ടേക്ക് ദ ബ്ലോ, ദെൻ at the end ultimately you will be made to a beautiful sculpture which is worth being worshiped. adana yan parayan uddeshichathu nammal ippa namukku nammal endokke trials and tribulations allengi endokke buddhimuttukal sahikkan thayarano adu nammal edukkan thayaranengil adha ella side innum namukku adi varumbum adu edukkan thayaranengil aa oru nalla oru beautiful idol aayittu nammal maarum allengi ഫ്ലോർ മാർബിൾ പോലെ. ഫ്ലോർ മാർബിൾ മിസ് നോട്ട് റെഡി ടു ടേക്ക് ദ ബ്ലോ, ഓർ ഹി ദ ഫ്ലോർ മാർബിൾ മിസ് നോട്ട് റെഡി ടു ഗെറ്റ് ചിസൽഡ്. സോ വാട്ട് ഐ വോണ്ട് ടു ടെൽ യു ഇസ്, ഇഫ് യു സബ്ജെക്ട് യുവർ സെൽഫ് ടു ഗെറ്റ് ചിസൽഡ് ബൈ പീപ്പിൾ അറൌണ്ട് യു, ബൈ സിറ്റുവേഷൻസ് അറൌണ്ട് യു, ദെൻ അൾട്ടിമേറ്റ്ലി യു വിൽ ടേൺ ഔട്ട് ടു ബി ബ്യൂട്ടിഫുൾ ഐഡൽസ് ഓർ സ്കൾപ്ചേഴ്സ് വിച്ച് ആർ വർത്ത് ബീങ് വർഷിപ്ഡ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു സ്റ്റോറിയും കൂടെ പറഞ്ഞ് ഞാൻ ഈ ഒരു സെഷൻ എൻഡ് ചെയ്യാണ്. സോ ദാറ്റ്സ് ഓൾ ഐ ഹാവ് ടു ടെൽ യു അബൌട്ട് കരിയർ. മിസ്സുമാരെ ഒരു ബ്രേക്കും എല്ലാം വേണോ നിങ്ങൾക്ക്? ഞാനൊരു ചെറിയൊരു ടോപ്പിക്, ഒരു സബ്ജക്ഷൻ്റെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കൂടെ എനിക്ക് പറയണമെന്നുണ്ട്.
Students, you can respond. Students, please, you can respond. Hina ma'am is interested to take a small topic. Are you all ready? Yes, please respond. You people want any break for 2 or 3 minutes? No, ma'am. Then you can continue. Okay. വിശപ്പിന്റെ വിളിയൊന്നും വന്നിട്ടില്ലല്ലോ അല്ലേ? ഓക്കെ, ഒരു ദിവസമല്ലേ, കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഐ വുഡ് ലൈക്ക് ടു ബ്രീഫ്ലി ഗിവ് യു ആൻ ഓവർവ്യൂ ഓഫ് പ്രോട്ടീൻ സോർട്ടിങ്. അതായത് ഞാനിപ്പം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്ക് ഞാൻ ചെറിയൊരു കാര്യം നിങ്ങൾ പഠിക്കുന്നതുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുക. പറയുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല, പക്ഷെ കുഴപ്പമില്ല, ജസ്റ്റ് ലിസൺ. ഇപ്പൊ നമ്മുടെ നിങ്ങൾക്ക് സ്ലൈഡ് കാണാവോ? ഓവർവ്യൂ ഓഫ് പ്രോട്ടീൻ സോർട്ടിങ് ഗ്ലൈക്കോസിലേഷൻ ആൻഡ് പെപ്റ്റിഡോഗ്ലൈക്കൻ സിന്തസിസ്. ഈ സ്ലൈഡ് കണ്ടോ? സോ ശരി, അപ്പൊ ഞാൻ ബേസിക്സിൽ നിന്ന് തുടങ്ങാം. കൻ യു സീ എ പിക്ചർ ഹിയർ ഓൺ ദ സ്ക്രീൻ? Yes. Okay. നമുക്കറിയാവുന്ന ഒക്കെ ഒരു കാര്യമാണേ, മുമ്പ് അതായത് പ്രിമിറ്റീവ് മാൻ, ഏർലി മാൻ്റെ കാലത്ത് എന്തായിരുന്നു അവസ്ഥ? അതായത് ദേവർ കേപ്പബിൾ ഓഫ് എവറിത്തിങ്. ഒരാളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ തന്നെ അവരുടെ വീടുകൾ ഉണ്ടാക്കുമായിരുന്നു, അവർ തന്നെ ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പൊ എന്തെങ്കിലും മുറിവ് ഉണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചികിത്സ വേണമെങ്കിൽ അവർ തന്നെ എന്തെങ്കിലുമൊക്കെ ഇലയൊക്കെ പറിച്ച് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു അല്ലേ, മരുന്നായിട്ടും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. ഈ പ്രിമിറ്റീവ് മാൻ്റെ സമയത്തു നിന്ന് ഇപ്പൊ ഇന്ന് നമ്മൾ ആയി നിൽക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതായത് ദ സിവിലൈസ്ഡ് മാൻ, ദ പ്രസന്റ് ഡേ മാൻ, കാണാവോ? പ്രസന്റ് ഡേയില്, അതായത് വൺസ് വർ ഗുഡ് അറ്റ് ദേർ ആർ ടീച്ചേഴ്സ്, അതായത് ഓരോരോ പ്രൊഫഷൻ, ഡിവിഷൻ ഓഫ് ലേബർ ആയി ഓരോരോ പ്രൊഫഷനിലേക്ക് മാറി അല്ലേ, ചികിത്സിക്കുന്നവർ ഡോക്ടേഴ്സ് ആയി, പഠിപ്പിക്കുന്നവർ ടീച്ചേഴ്സ് ആയി, അല്ലെങ്കിൽ ബിൽഡ് ചെയ്യുന്നവർ എഞ്ചിനീയേഴ്സ് ആയി, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവര് ഷെഫ്മാരായി, പൈലറ്റ്സ് ആയി, അങ്ങനെ അങ്ങനെ സ്പെഷ്യലൈസ് ചെയ്തു അല്ലേ, ഓരോരോ കാര്യങ്ങളിലേക്കും സ്പെഷ്യലൈസ് ചെയ്തു. അതേപോലെ തന്നെ ഒരു യൂക്യാരിയോട്ടിക് ആൻഡ് പ്രോക്യാരിയോട്ടിക് സെല്ലിനെ ഞാൻ കമ്പയർ ചെയ്യുക. പ്രിമിറ്റീവ് മാൻ അല്ലെങ്കിൽ അവരെ ഞാൻ പ്രോക്യാരിയോട്ടിക് സെല്ലുമായിട്ട് കമ്പയർ ചെയ്യുക. ദേ ആർ യൂണിസെല്ലുലാർ ഓർഗാനിസംസ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നെ? സ്ലൈഡ് കാണാൻ പറ്റുന്നുണ്ടോ? ഐ ആം കമ്പയറിങ് ദ സെയിം തിങ് ഈ ഒരു സെയിം തോട്ട് വെച്ച് തന്നെ ഞാൻ കമ്പയർ ചെയ്യാം. പ്രോക്യാരിയോട്ടിക് സെല്ല് ഇറ്റ് ഇസ് യൂണിസെല്ലുലാർ. അവർക്ക് അവരുടെ മെയിൻ മെക്കാനിസംസ് എല്ലാം സൈറ്റോപ്ലാസത്തിൽ തന്നെയാണ് നടക്കുന്നത്. ബട്ട് ഇൻ ദ കേസ് ഓഫ് എ യൂക്യാരിയോട്ടിക് സെൽ, അത് ഇപ്പൊ പ്രസന്റ് ഡേ മാനുമായിട്ട് ഞാൻ കമ്പയർ ചെയ്ത പോലെ ഓരോരോ സ്പെഷ്യലൈസ്ഡ് ഫംഗ്ഷനും ചെയ്യാൻ ഓരോരോ ഓർഗനൽസ് ഇവോൾവ് ചെയ്തു അല്ലെ. ഫോർ എക്സാമ്പിൾ ദ ന്യൂക്ലിയസ്, അവര് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് എന്തിന്? ഡി എൻ എ സ്റ്റോറേജ് അല്ലെങ്കിൽ ഡി എൻ എ സിന്തസിസ്, ട്രാൻസ്ക്രിപ്ഷൻ, അങ്ങനത്തെ പ്രോസസ്സുകൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലൈസ് ചെയ്തു. അല്ലെങ്കിൽ ഇപ്പൊ മൈറ്റോകോൺഡ്രിയ, അവർ സ്പെഷ്യലൈസ് ചെയ്തു എന്തിന്? ഫോർ ജനറേറ്റിംഗ് എനർജി ഫോർ ദ സെൽ, അല്ലെങ്കിൽ പെറോക്സിസോംസ്, ഫാറ്റി ആസിഡ് ഓക്സിഡേഷന് വേണ്ടിയിട്ടും ഒക്കെ വേണ്ടിയിട്ട് പെറോക്സിസോം സ്പെഷ്യലൈസ് ചെയ്തു. ലൈസിസോംസ് ഉണ്ട്, ഗോൾജി, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ദേവർ സ്പെഷ്യലൈസ്ഡ് ഫോർ പ്രോട്ടീൻ സിന്തസിസ്, അല്ലെങ്കിൽ അങ്ങനെ. അപ്പോ ഇങ്ങനെ സ്പെഷ്യലൈസ് ചെയ്ത് ഇവോൾവ് ചെയ്തു ഒരു യൂക്യാരിയോട്ടിക് സെൽ. അപ്പൊ ഞാനിപ്പോ ഇവിടെ പറയാൻ പോകുന്നത് ഹൗ പ്രോട്ടീൻസ് ആർ ഗെറ്റിംഗ് സോർട്ടഡ്, അങ്ങനെ അതിന്റെ ഒരു ബ്രീഫ് ഓവർവ്യൂ. നിങ്ങൾക്ക് അറിയാവോ ആർക്കെങ്കിലും അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ പ്രോട്ടീൻ സോർട്ടിങ്ങിനെ പറ്റി? അതായത് നിങ്ങൾ ഇനിയും സ്റ്റുഡൻസിന്റെ കുറച്ച് പേരുടെ മൈക്കൊക്കെ ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് വെച്ചോ, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പോവാം. ദ പ്രോസസ് ബൈ വിച്ച് പ്രോട്ടീൻസ് ആർ സിന്തസൈസ്ഡ് ഇൻ എ സെൽ ഇസ് കോൾഡ് ട്രാൻസ്ലേഷൻ. ഒരു സെല്ലിന്റെ എവിടെയാണ് നടക്കുന്നത് പറയാമോ? സൈറ്റോപ്ലാസ്റ്റിൽ അല്ലേ? വെരി ഗുഡ്. സൈറ്റോപ്ലാസ്റ്റിലാണ് ട്രാൻസ്ലേഷൻ നടക്കുന്നത്. സൈറ്റ് ഓഫ് ട്രാൻസ്ലേഷൻ ഇസ് സൈറ്റോപ്ലാസ്റ്റ്. ശരി, അപ്പം ബാക്ടീരിയയുടെ കേസിൽ സിൻസ് ദേ ഡു നോട്ട് ഹാവ് എനി ഓർഗനൽസ്, ട്രാൻസ്ലേഷൻ സ്റ്റാർട്സ് ആൻഡ് ഇറ്റ് കംപ്ലീറ്റ്സ് ഇൻ ദ സൈറ്റോപ്ലാസം. ബട്ട് ഇൻ ദ കേസ് ഓഫ് യൂക്യാരിയോട്സ്, ഒരു യൂക്യാരിയോട്ടിക് സെല്ലിന്റെ കേസിൽ, അടുത്ത സ്ലൈഡ് കാണാവോ? ഞാൻ പ്രോട്ടീൻ സോർട്ടിങ് ഇൻ യൂക്യാരിയോട്സ് എന്ന് പറഞ്ഞിരിക്കുന്ന സ്ലൈഡ് കാണാവോ?
ഒരു യൂക്യാരിയോട്ടിക് സെല്ല് ഒരു ടിപ്പിക്കൽ യൂക്യാരിയോട്ടിക് സെല്ലില് ഉണ്ടാകുന്ന പ്രോട്ടീൻസ് ഹൗ ഡു യു തിങ്ക് ദീസ് പ്രോട്ടീൻസ് ആർ നമുക്കറിയാം ട്രാൻസ്ലേഷൻ സൈറ്റോപ്ലാസ്റ്റിലാണ് നടക്കുന്നത് സൈറ്റോപ്ലാസ്റ്റിൽ പ്രോട്ടീൻസ് ഉണ്ടായി കഴിഞ്ഞാൽ ഹൗ ഡു ദേ ഗെറ്റ് ട്രാൻസ്പോർട്ടഡ് ടു ഡിഫറെന്റ് ഓർഗനൽസ് ഓഫ് ദി സെൽ നമുക്കറിയാം യൂക്യാരിയോട്ടിക് സെല്ലിന് പല പല ഓർഗനൽസ് ഉണ്ട് ന്യൂക്ലിയസ് ഉണ്ട് മൈറ്റോകോൺഡ്രിയ ഉണ്ട് ക്ലോറോപ്ലാസ്റ്റ് ഉണ്ട് ലൈസിസോം ഉണ്ട് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ട് ഗോൾജി ഉണ്ട് പെറോക്സിസോംസ് ഉണ്ട് ഇതെല്ലാം ഉണ്ട് അല്ലെ അപ്പൊ ഒരു പ്രോട്ടീൻ സൈറ്റോപ്ലാസ്റ്റിൽ അതിന്റെ ട്രാൻസ്ലേഷൻ കഴിഞ്ഞാൽ ഹൗ വിൽ ദ പ്രോട്ടീൻ നോ വെയർ ഇറ്റ് ഷുഡ് ഗോ ഞാൻ ഇങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് ആ പ്രോട്ടീൻ എങ്ങനെയാ അറിയുന്നത് പറയാവോ ആരെങ്കിലും എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയാവോ ഹൗ വിൽ ദേ നോ അതായത് ഒരു ഒരു പോസ്റ്റ്മാന്റെ കയ്യില് ഒരു അഡ്രസ് ഉണ്ട് ഈ അങ്ങനെയല്ലേ ആ പോസ്റ്റ്മാൻ അറിയുന്നത് ഈ എഴുത്ത് ആർക്കാ പോകേണ്ടതെന്ന് അല്ലേ അതേപോലെ തന്നെ ഒരു സെല്ലിന്റെ കേസിലും ഒരു സെല്ലിനകത്തും ഒരു പ്രോട്ടീൻ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടാൽ ആ പ്രോട്ടീനിൽ തന്നെ ഒരു ടാർഗറ്റിംഗ് സീക്വൻസ് ഉണ്ട് അതായത് തന്നെ ഒരു അഡ്രസ് ഉണ്ട് പ്രോട്ടീൻ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ലിപ്പിഡ്സ് ആണോ അമിനോ ആസിഡ്സ് ആണോ വൈറ്റമിൻസ് ആണോ എന്തുകൊണ്ടാണ് പ്രോട്ടീൻ ഉണ്ടാക്കിയിരിക്കുന്നത് അമിനോ ആസിഡ്സ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പം ആ അമിനോ ആസിഡ് തന്നെയായിരിക്കും ഒരു സിഗ്നൽ ഒരു സിഗ്നൽ സീക്വൻസ് കാണും അല്ലെങ്കിൽ ഒരു അഡ്രസ് കാണും ആ ഓർഗനലിലേക്ക് ഈ പർട്ടിക്കുലർ ഓർഗനലിലേക്ക് പോകാൻ ഒരു അഡ്രസ് കാണും അതാണ് ടാർഗറ്റിംഗ് സീക്വൻസ് എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ അഡ്രസ് അപ്പോ ഈ പ്രോട്ടീൻ സോർട്ടിംഗ് എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ നടക്കും യൂക്യാരിയോട്ടിക്സ് യൂക്യാരിയോട്സിന്റെ കേസാണ് ഞാൻ പറയുന്നത് ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന യൂക്യാരിയോട്സിന്റെ കേസാണേ ദർ ആർ ടു പാത്വേസ് ബൈ വിച്ച് പ്രോട്ടീൻസ് ആർ സോർട്ടഡ് ടു റെസ്പെക്റ്റീവ് ഓർഗനൽസ് ആഫ്റ്റർ ഇറ്റ് ഗെറ്റ് ട്രാൻസ്ലേറ്റഡ് ഒന്ന് സൈറ്റസോളിക് പാത്വേ ഉണ്ട് ഒന്ന് സെക്രട്ടറി പാത്വേ രണ്ടാമത്തെ സെക്രട്ടറി പാത്വേ ഇൻ ദ സൈറ്റസോളിക് പാത്വേ ദ പ്രോട്ടീൻസ് സ്റ്റാർട്ട് ട്രാൻസ്ലേഷൻ ആൻഡ് കംപ്ലീറ്റ് ദ ട്രാൻസ്ലേഷൻ ഇൻ സൈറ്റസോൾ ആഫ്റ്റർ ട്രാൻസ്ലേഷൻ അക്കോർഡിംഗ് ടു ദ സിഗ്നൽ സീക്വൻസ് ദേ ഹാവ് ദേ വിൽ ബി ഡയറക്റ്റഡ് ടു മൈറ്റോകോൺഡ്രിയ ന്യൂക്ലിയസ് പെറോക്സിസോം ക്ലോറോപ്ലാസ്റ്റ് പിന്നെ സൈറ്റസോൾ സൈറ്റോപ്ലാസ്റ്റിൽ തന്നെ ഫംഗ്ഷൻ ചെയ്യേണ്ട സെൽ പ്രോട്ടീൻസും ഈ രീതിയിലാണ് സൈറ്റസോളിക് പാത്വേ വഴിയാണ് സിന്തസൈസ് ചെയ്യപ്പെടുന്നത് ഇനി ദർ ഇസ് അനദർ പാത്വേ കോൾഡ് സെക്രട്ടറി പാത്വേ അതായത് ദർ ആർ സെർട്ടൺ പ്രോട്ടീൻസ് വിച്ച് സെൽസ് സെക്രീറ്റ് ഔട്ട് ഓഫ് ദ സെൽ അല്ലെ ചില പ്രോട്ടീനുകൾ സെല്ല് പുറത്തേക്ക് സെക്രീറ്റ് ചെയ്യും ആണോ ഗിവ് മീ ഫ്യൂ എക്സാമ്പിൾസ് ഓഫ് പ്രോട്ടീൻസ് ആമ്പിളാരെല്ലാരും എനിക്ക് പെമ്പിളാരുടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളല്ലോ ആമ്പിളാരുടെ ആരുടെ ശബ്ദം കേൾക്കുന്നില്ലല്ലോ ഓക്കെ ഗേൾസ് ഉണ്ടായിരുന്നു എനി ഓഫ് ദ ബോയ്സ് ടെൽ മീ കൻ യു ഗിവ് മീ ഫ്യൂ എനി എക്സാമ്പിൾ ഓഫ് എ പ്രോട്ടീൻ ദാറ്റ് ഇസ് സെക്രീറ്റഡ് ഔട്ട് ഓഫ് ദ സെൽ any protein undo ellarum boys please respond hormones very good hormones they are secreted out of the cell pinne vere enzymes okay sheri blood il function cheyna enzymes unda pinne ഒരു സെല്ലിന്റെ തൊട്ട് പുറത്ത് കാണുന്ന എന്തോ കാര്യത്തിന് എന്തോ പറയുന്നേ ഒരു സെല്ലിന്റെ തൊട്ട് ആ പ്ലാസ്മ മെംബ്രേന്റെ എക്സ്റ്റീരിയറിൽ കാണുന്ന ഇമ്മീഡിയറ്റ് സ്പേസിന് പറയുന്ന പേര് എന്തുവാ എക്സ്ട്രാ സെല്ലുലാർ മാട്രിക്സ് എന്ന് കേട്ടിട്ടുണ്ടോ ആ എക്സ്ട്രാ സെല്ലുലാർ മാട്രിക്സിലുള്ള പ്രോട്ടീനുകളെല്ലാം സെക്രട്ടറി പ്രോട്ടീൻസിന് എക്സാമ്പിൾ ആണ് കേട്ടോ അതായത് ഇപ്പം ഫൈബ്രോനെക്റ്റിൻ അല്ലെങ്കിൽ ഇന്റഗ്രൻ അല്ലെങ്കിൽ കൊളാജൻ ഇതെല്ലാം സെക്രട്ടറി പ്രോട്ടീൻസ് ആണ് എക്സ്ട്രാ സെല്ലുലാർ മാട്രിക്സ് കാണുന്ന പ്രോട്ടീനുകളെല്ലാം സെക്രട്ടറി പാത്വേ വഴി പോകുന്ന പ്രോട്ടീൻസ് ആണ് പിന്നെ മൈക്രോബയോളജി സ്റ്റുഡൻസും നിങ്ങളെല്ലാവരോട് ഞാൻ വിചാരിച്ചു ഇമ്യൂണോഗ്ലോബുലിൻസ് പറയുമായിരിക്കുന്നത് ഇല്ലേ ഇമ്യൂണോഗ്ലോബുലിൻസ് അതും സെല്ലിന്റെ പുറത്തേക്ക് സെക്രീറ്റ് ചെയ്യുന്നതല്ലേ ഇമ്യൂണോഗ്ലോബുലിൻസ് അതെ അപ്പൊ ഇതെല്ലാം സെക്രട്ടറി പ്രോട്ടീൻസിന് എക്സാമ്പിൾ ആണ് അപ്പൊ ഇങ്ങനെ സെക്രീറ്റ് ചെയ്യുന്ന പ്രോട്ടീൻസ് ഞാൻ ഒന്നും കൂടെ തുടക്കത്തിൽ നമ്മൾ വരുക ട്രാൻസ്ലേഷൻ സൈറ്റോപ്ലാസ്റ്റി സ്റ്റാർട്ട് ചെയ്താൽ ഇൻ ദ കേസ് ഓഫ് സെക്രട്ടറി പ്രോട്ടീൻസ് the translation will not get completed in the cytosol cytoplasm thanalla adinte translation complete aanadu approximately when about 70 amino acids are synthesized what happens this
mRNA ribosome complex will be directed to the surface of endoplasmic reticulum. ER ലേക്ക് അത് ഡയറക്ട് ചെയ്യപ്പെടും. പിടികിട്ടുന്നുണ്ടോ? കാണാവോ ഈ സ്ലൈഡിൽ നോക്കിക്കേ. ഈ സ്ലൈഡില് ടു എന്ന് ഡിനോട്ട് ചെയ്തിരിക്കുന്നത്, അതായത് സെക്രട്ടറി പാത്വേയിൽ ടു ദ ലെഫ്റ്റ് സൈഡ്. ടു ദ ലെഫ്റ്റ് സൈഡ് ക്യാൻ യു സീ ദിസ്? ഞാൻ ഈ ലേസർ പോയിന്റർ കാണാവോ? ദേ ഈ ഒരു സീക്വൻസ് കാണാവോ? ലേസർ പോയിന്റർ കാണത്തില്ല ചിന. ലേസർ പോയിന്റർ കാണുന്നില്ല അല്ലേ? ഓക്കെ ശരി. ഇല്ല, നിങ്ങളുടെ സ്ക്രീനിന്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടോ? ണല്ലോ റൈബോസോം ഇസ് എ പാർട്ട് ഓഫ് ദ ട്രാൻസ്ലേഷൻ മെഷീനറി അല്ലെ. അതിലെ ഏത് സബ് യൂണിറ്റിന്നാണ് പ്രോട്ടീൻ ഉണ്ടായി വരുന്നത്, പുറത്തേക്ക് ഉണ്ടായി വരുന്നത്? പുറത്തേക്ക് വെച്ചാൽ റൈബോസോമിന്റെ ആ കോംപ്ലക്സിൽ നിന്ന് പുറത്തോട്ട് വരുന്നത് ഏത് സബ് യൂണിറ്റി നിന്നാ? സ്മോളർ സബ് യൂണിറ്റി നിന്നാണോ ലാർജർ സബ് യൂണിറ്റി നിന്നാണോ? ലാർജർ സബ് യൂണിറ്റി നിന്നാണ് കേട്ടോ. ലാർജർ സബ് യൂണിറ്റിൽ നിന്നാണ് പ്രോട്ടീൻ ഇമേർജ് ചെയ്യുന്നത്. ലൈക് വൺസ് അമിനോ ആസിഡ്സ് ആർ ആഡഡ് ആസ് ദ ഇലോങ്ങേറ്റ് ദ ന്യൂലി സിന്തസൈസ് പ്രോട്ടീൻ ഇമേർജസ് ഔട്ട് ഓഫ് ദ ലാർജർ സബ് യൂണിറ്റ്. ഓക്കെ, ഇനി ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രോട്ടീന് രണ്ട് ടെർമിനൽസ് ഉണ്ടല്ലോ, അതിന് പറയുന്ന പേരെന്തുവാ? സൈറ്റോസോളിക് എൻഡ്, എൻ ടെർമിനൽ ആൻഡ് സി ടെർമിനൽ. ആ, അതില് എൻ ആൻഡ് സി സ്റ്റാൻഡ്സ് ഫോർ കാർബോക്സി ടെർമിനൽ ആൻഡ് അമിനോ ടെർമിനൽ അല്ലെ. അപ്പൊ ഒരു പ്രോട്ടീൻ ഉണ്ടായി വരുമ്പോൾ, വെൻ എ പ്രോട്ടീൻ ഇസ് ഫസ്റ്റ് ട്രാൻസ്ലേറ്റഡ്, അതിന്റെ ഏത് ടെർമിനസ് ആണ് റൈബോസോമിൽ നിന്ന് പുറത്തു വരുന്നത്? സി ടെർമിനൽ ആണോ അതോ എൻ ടെർമിനൽ ആണോ പുറത്തു വരുന്നത്? അപ്പൊ ഞാനിവിടെ ഈ ഇപ്പം വൺ ടു എന്നൊക്കെ കാണിച്ചിട്ടില്ലേ, അതിൽ നിങ്ങൾക്ക് കാണാമല്ലോ ഫിഗറിൽ ഒരു പ്രോട്ടീൻ ഇമേർജ് ചെയ്ത് വരുന്ന കാണാമോ റൈബോസോമൽ ലാർജർ സബ് യൂണിറ്റി എന്ന്. അതില് അപ്പൊ പ്രോട്ടീൻറെ സിന്തസിസ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആദ്യം ഇമേർജ് ചെയ്ത് വരുന്ന പ്രോട്ടീൻറെ ഏത് ടെർമിനൽ ആണെന്ന് പറയാമോ ആരെങ്കിലും? എൻ ടെർമിനൽ ആണോ സി ടെർമിനൽ ആണോ? കുഴപ്പമില്ല, തെറ്റിപ്പോട്ടെ. എന്തുകൊണ്ടാണെന്ന് പറയാം ആരെങ്കിലും? വൈ ഡു യു തിങ്ക് എൻ ടെർമിനൽ ഇസ് സിന്തസൈസ് ഫസ്റ്റ്? എന്താ സി ടെർമിനൽ അല്ലാതെ? അല്ല, സിഗ്നൽ സീക്വൻസ് എൻ ടെർമിനൽസിലാണ് ഇരിക്കുന്നത്. പുതിയതായിട്ട് വരുന്ന അമിനോ ആസിഡിന്റെ എൻ ടെർമിനൽ അല്ലേ? അതെ, ഒന്നോട് പറഞ്ഞ ഇപ്പൊ സംസാരിച്ച ആരാ അതിലേക്ക് വരുന്നുണ്ടോ, ഒന്നോട് പറയാവോ? ആ പറഞ്ഞോ, തെറ്റിപ്പോട്ടെ, ഒരു കുഴപ്പമില്ല. ടീൻ ചേച്ചി ഇവിടെ തന്നെ പഠിച്ച ആളെ, ടീൻ ചേച്ചി ഒരുപാട് തെറ്റ് പറ്റിയിട്ടുള്ളതാണ്, കുറെ പൊട്ടത്തരം പറഞ്ഞിട്ടുള്ളതാണ്, കുഴപ്പമില്ല, തെറ്റിപ്പോട്ടെ. എന്തെങ്കിലും പറ, ആ വെറുതെ പറ, നിങ്ങളുടെ ഫ്രണ്ടിന് അടുത്ത് എന്ത് പൊട്ടത്തരം പറയത്തില്ല, അതുപോലെ പറഞ്ഞോ. ട്രാൻസ്ലേഷൻ നടക്കുമ്പോ ആ റൈബോസോമിലോട്ട് പുതിയതായിട്ട് വരുന്ന അമിനോ ആസിഡിന്റെ എൻ ടെർമിനൽ ആണ് അവിടെ ഓൾറെഡി ഉള്ള അമിനോ ആസിഡിന്റെ സി ടെർമിനൽ ചെയ്യുന്നത്, അങ്ങനെയല്ലേ? വെരി ഗുഡ് സിന്തസിസ്. അതെ, വെരി ഗുഡ്, വെരി ഗുഡ്. അത് ഇപ്പം ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഐ എം ഗിവിങ് യു എ ക്ലാപ്പ്. വെരി ഗുഡ്. ഇത് ബാക്കിയുള്ളവർക്ക് അറിയാമായിരുന്നു എന്ന് എനിക്കറിയത്തില്ല. അറിയത്തില്ലെങ്കിൽ യെസ് ദിസ് ഇസ് ഇറ്റ്. ഇതിപ്പോ സംസാരിച്ച ആളുടെ പേരെന്തുവാ? ഷഫീന. മാം ഷഫീന. ഷഫീന, ഷഫീന, വെരി ഗുഡ്. അതേഴ്സ്, ദിസ് ഇസ് ഹൗ ലൈക് യു ഷുഡ് അണ്ടർസ്റ്റാൻഡ് ആൻഡ് സ്റ്റഡി. എന്തെങ്കിലും അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ചെറിയ എന്തെങ്കിലും മെക്കാനിസം കൂടെ അറിഞ്ഞു വേണം അത് പഠിക്കാൻ. അതായത് ഞാൻ പറയാം, അറിയാമല്ലാത്തവർക്ക് ഞാൻ പറയാം. ഇപ്പൊ രണ്ട് അമിനോ ആസിഡുകൾ ചേർന്ന് ഒരു പെപ്റ്റൈഡ് ബോണ്ട് ഉണ്ടാവും. പെപ്റ്റൈഡ് ബോണ്ടാ അല്ലേ, രണ്ട് അമിനോ ആസിഡുകൾ ചേർന്ന് ഒരു പെപ്റ്റൈഡ് ബോണ്ട് ഉണ്ടാകുമെന്ന് വിചാരിച്ചോ. അമിനോ ആസിഡ് വൺ, അമിനോ ആസിഡ് ടു, അമിനോ ആസിഡ് ത്രീ, മൂന്ന് അമിനോ ആസിഡ് ഉണ്ടെന്ന് വിചാരിച്ചോ. അതില് ഫസ്റ്റ് അമിനോ ആസിഡ്, ഫസ്റ്റ് അമിനോ ആസിഡും സെക്കൻഡ് അമിനോ ആസിഡും തമ്മിൽ ഒരു പെപ്റ്റൈഡ് ബോണ്ട് ഉണ്ടാകാൻ പോവാം. അപ്പോൾ ഒരു അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ ഒരു കാർബൺ ഉണ്ട്, അതിന് നാല് വാലൻസീസ് ഉണ്ട് അല്ലേ. അതിൽ ഒരു ഹൈഡ്രജൻ, പിന്നെ ഒരു അമിനോ ഗ്രൂപ്പ് ഉണ്ട്,
ഒരു കാർബോക്സിലിക് ഗ്രൂപ്പ് ഉണ്ട്, ഒരു സൈഡ് ചെയിൻ ഉണ്ട്, ആർ എന്ന് ഡിനോട്ട് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് അമിനോ ആസിഡിന്റെ കാർബോക്സിലിക് ഗ്രൂപ്പും സെക്കൻഡ് അമിനോ ആസിഡിന്റെ അമിനോ ഗ്രൂപ്പും തമ്മിലാണ് പെപ്റ്റൈഡ് ബോണ്ട് ഉണ്ടാകുന്നത്, സി ഒ എൻ എച്ച് ബോണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഫസ്റ്റ് അമിനോ ആസിഡിന്റെ കാർബോക്സിലിക് ഗ്രൂപ്പും സെക്കൻഡ് അമിനോ ആസിഡിന്റെ അമിനോ ഗ്രൂപ്പും ചേർന്നാണ് പെപ്റ്റൈഡ് ബോണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഫസ്റ്റ് അമിനോ ആസിഡിന്റെ ഏത് ടെർമിനസ്, ഏത് എൻഡാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്, ഏത് ഫംഗ്ഷൻ ഗ്രൂപ്പാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്? അമിനോ ഗ്രൂപ്പ്. സെക്കൻഡ് ആസിഡിന്റെ ഏത് ഫംഗ്ഷൻ ഗ്രൂപ്പാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്? സി ഒ എച്ച് ഗ്രൂപ്പ്. ഇനി തേർഡ് അമിനോ ആസിഡ് വന്നു, എൻ്റർ ചെയ്തു. തേർഡ് അമിനോ ആസിഡ് എൻ്റർ ചെയ്യുമ്പം തേർഡ് അമിനോ ആസിഡിന്റെ അമിനോ ഗ്രൂപ്പും സെക്കൻഡ് അമിനോ ആസിഡിന്റെ കാർബോക്സിലിക് ഗ്രൂപ്പും കൂടെ ചേർന്നാണ് പെപ്റ്റൈഡ് ബോണ്ട് ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെ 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 എലോങ്ങേറ്റ് ചെയ്യുമ്പം ആദ്യം ആഡ് ചെയ്ത അമിനോ ആസിഡിന്റെ അമിനോ ഗ്രൂപ്പാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്, അവസാനം ആഡ് ചെയ്യപ്പെട്ട അമിനോ ആസിഡിന്റെ കാർബോക്സിക്ലിക് ഗ്രൂപ്പാണ് ഫ്രീ ആയിട്ട് നിൽക്കുന്നത്, എന്നുവെച്ചാൽ ഇനി റിയാക്ട് ചെയ്യാൻ നിൽക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഒരു പ്രോട്ടീൻ ഉണ്ടാവുമ്പം എൻ ടേർമിനൽ അല്ലെങ്കിൽ എൻ ടേർമിനസ്, ആ പ്രോട്ടീൻ്റെ എൻ ടേർമിനസ് ആണ് പുറത്തേക്ക് വരുന്നത് ലാർജ് റൈബോസോമൽ സബ് യൂണിറ്റിന്റെ. കേട്ടോ? ഓക്കെ, ശരി, അതുപോട്ടെ, അതൊരു ഭയങ്കര ബേസിക് കാര്യമാണ്. സോ വൺസ് ദീസ് പ്രോട്ടീൻസ് ആർ ട്രാൻസ്ലേറ്റഡ്, ഈ ഇ ആർ സിഗ്നൽ സീക്വൻസ് ഇമേജ് ചെയ്ത് കഴിയുമ്പോൾ ദീസ് പ്രോട്ടീൻസ്, ദിസ് ഹോൾ ട്രാൻസ്ലേഷൻ കോം മെഷീനറി വിൽ ബി ഡയറക്റ്റഡ് ടു ദ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അതായത് ഞാൻ പറഞ്ഞു, സെക്രീറ്ററി പാത്വേ, സെക്രീറ്ററി പാത്വേ വഴി സെല്ലിന്റെ പുറത്തേക്ക് സെക്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രോട്ടീൻസും അതുപോലെ ഫ്യൂ ഓർഗനൽസ് ലൈക്ക് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലേട്ട് പോകേണ്ട പ്രോട്ടീൻസും ഗോൾജിയിലേക്ക് പോകേണ്ട പ്രോട്ടീൻസും ലൈസോസോമിലേക്ക് പോകേണ്ട പ്രോട്ടീൻസും ഇൻ ദിസ് ഫിഗർ യു ക്യാൻ സീ. പിന്നെ പ്ലാസ്മ മെംബ്രെയിനിലേക്ക് പോകേണ്ട പ്രോട്ടീൻസും ഇവരെല്ലാവരും സെക്രീറ്ററി പാത്വേ വഴിയാണ് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മൾ ഇനിഷ്യലി സംസാരിച്ചുകൊണ്ടിരുന്നത് ഒരു പ്രോട്ടീൻ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഹൗ ഡു ദേ നോ ദാറ്റ് വെയർ ഇറ്റ് ഷുഡ് ഗോ, അതെങ്ങോട്ട് പോകണം എന്നാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞു അവർക്ക് ഒരു സിഗ്നൽ ഉണ്ടാവുന്നു, യെസ് ദർ വിൽ ബി എ സിഗ്നൽ. അപ്പോ ദ പ്രോട്ടീൻസ് വിച്ച് ആർ ട്രാൻസ്ലേറ്റഡ് വയർ ദ സൈറ്റസോളിക് പാത്വേ, ദേ വിൽ കംപ്ലീറ്റ് ദർ ട്രാൻസ്ലേഷൻ ഇൻ ദ സൈറ്റസോൾ. ആഫ്റ്റർ ട്രാൻസ്ലേഷൻ ദേ ആർ ടാർഗറ്റഡ് ടു ദ റെസ്പെക്റ്റീവ് ഓർഗനൽസ് and after they reach there, like for mitochondria and chloroplast, the proteins get folded after they reach there, but in the case of nucleus, peroxisome, cytosol, the proteins will get folded first and then they are targeted to the respective organelles. In the case of secretory pathway, all the proteins that are targeted via the secretory pathway will first enter the endoplasmic reticulum. അതായത് ഗോൾജിയിലേക്ക് പോകാനുള്ളതാണെങ്കിലും ലൈസോസോമിലേക്ക് പോകാനുള്ളതാണെങ്കിലും പ്ലാസ്മ മെംബ്രെയിനിലോട്ട് പോകാനുള്ളവരാണെങ്കിലും സെല്ലിന്റെ പുറത്തേക്ക് സെക്രീറ്റ് ചെയ്യാനുള്ളവരാണെങ്കിലും ഇവരെല്ലാവരും ആദ്യം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലേക്ക് പോകും വിത്ത് ദ ഹെൽപ്പ് ഓഫ് ദിസ് ഇ ആർ സിഗ്നൽ സീക്വൻസ്. ഓക്കെ, ഇങ്ങനെയാണ് ഈ പറയുന്ന സ്ഥലത്തോട്ട് പോകാനുള്ളവരെല്ലാവരും ഒരു കോമൺ സ്ഥലത്തോട്ട് വരും ആദ്യം ഇ ആർ. അങ്ങനെ അങ്ങനെയുള്ള എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലിനെയാണ് നമ്മൾ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓൾ ദ സെൽസ് വിച്ച് ആർ സ്പെഷ്യലൈസ്ഡ് ഫോർ സെക്രീഷൻ, അതായത് ഇപ്പം ബോയ്സ് കുറച്ച് നിങ്ങൾ കുറച്ചുപേരൊക്കെ പറഞ്ഞില്ലായിരുന്നോ ഹോർമോൺസ്, എൻസൈംസ് അല്ലെങ്കിൽ ഇമ്യൂണോഗ്ലോബുലിൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൽസ്, അങ്ങനെ ഒരു ഹോർമോണോ എൻസൈമോ സെക്രീറ്റ് ചെയ്യുന്ന സെല്ലുകളെല്ലാം ലൈക് പാൻക്രിയാറ്റിക് സെൽസ്, പാൻക്രിയാറ്റിക് അസിനാർ സെൽസ്, അവരെല്ലാവരും ദേ വിൽ ബി റിച്ച് ഇൻ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കാരണം എന്താ, ഇതുപോലെ കുറെ കുറെ പ്രോട്ടീനുകൾ സിന്തസൈസ് ചെയ്യാൻ ഒരുപാട് റൈബോസോംസ് ഇങ്ങനെ ഇ ആറിന്റെ സർഫസിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. സോ സച്ച് സെൽസ് ഓർ ടിഷ്യൂസ് വിൽ ബി റിച്ച്, സച്ച് സെൽസ് വിൽ ബി റിച്ച് ഇൻ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതില് വൺസ് ദ പ്രോട്ടീൻസ് എൻറ്റർ, അതായത് പിന്നെ ഈ ഇ ആറിന്റെ സർഫസിലേക്ക് വന്നു കഴിഞ്ഞാൽ ദ പ്രോട്ടീൻസ് വിൽ ഫെർദർ എൻറ്റർ ദ ഇ ആർ വയർ പ്രോസസ് കോൾഡ് കോ ട്രാൻസ്ലേഷണൽ ട്രാൻസ്ലൊക്കേഷൻ. അതായത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിനോടൊപ്പം പ്രോട്ടീൻസ് ആ പെർട്ടിക്കുലർ ഓർഗനലിന്റെ ഉള്ളിലേക്ക് കയറും, ഇ ആറിന്റെ ഉള്ളിലേക്ക് കയറും. അതിനാണ് കോ ട്രാൻസ്ലേഷണൽ ട്രാൻസ്ലൊക്കേഷൻ. ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നതിനോട് ഒപ്പം തന്നെ ആ പ്രോട്ടീൻ ഉള്ളിലേക്ക് കയറുകയാണ്, ഇ ആറിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അതൊരു ചാനൽ വഴിയൊക്കെയാണ് അകത്തേക്ക് കയറുന്നത്. ശരി, ഇനി once the protein enter the ER, ERന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ പ്രോട്ടീൻസിന് കുറച്ച് കൂടുതൽ മോഡിഫിക്കേഷൻസ് ഒക്കെ നടക്കും. അതായത് സൈറ്റോസോളിക് പാത്വേലെ പോലെ അല്ല, സൈറ്റോസോളിക് പാത്വേല എന്തുവാ, ആ പ്രോട്ടീനുകളെല്ലാം സെല്ലിന്റെ ഉള്ളിൽ തന്നെ നിൽക്കേണ്ടവരാ. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ സെല്ലിന്റെ പുറത്തേക്ക് പോകേണ്ടവരെ, അതുകൊണ്ട് കുറച്ചും കൂടെ അവരെ കുറച്ചും കൂടെ ഡെക്കറേറ്റ് ചെയ്ത, ഡെക്കറേറ്റ് ചെയ്യാന്ന് വെച്ചാൽ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തുവാ,
ബ്ലഡ് അല്ലേ, ബ്ലഡിൽ കുറെ പ്രോട്ടീസസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ പ്രോട്ടീസസ് വഴി അവരെല്ലാം പെട്ടെന്ന് ഡീഗ്രേഡ് ചെയ്ത് പോകാതിരിക്കാൻ ഈ സെല്ലുകൾക്ക് കുറച്ച് കൂടുതൽ പോസ്റ്റ് ട്രാൻസ്ലേഷണൽ മോഡിഫിക്കേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഒരു വാക്ക് പറഞ്ഞു, പോസ്റ്റ് ട്രാൻസ്ലേഷണൽ മോഡിഫിക്കേഷൻ. ക്യാൻ യു ഗിവ് മീ ഫ്യൂ എക്സാമ്പിൾസ് ഓഫ് എന്താ ഈ പോസ്റ്റ് ട്രാൻസ്ലേഷണൽ മോഡിഫിക്കേഷൻ? പറയാമോ, പെട്ടെന്ന് പറയാമോ? ഗ്ലൈക്കോസിലേഷൻ. വെരി ഗുഡ്, വെരി ഗുഡ്. ക്യാപ്പിംഗ് ഇല്ലേ? ഓക്കെ ശരി. ക്യാപ്പിംഗ് എന്ന് പറയുന്നത് mRNA-യിൽ നടക്കുന്ന ഒരു മോഡിഫിക്കേഷനാണ്. mRNA അതായത് ന്യൂക്ലിയോടൈഡ് ആയിട്ട് നിൽക്കുന്നേ ഉള്ളൂ അവിടെ. ഇപ്പിടി കിട്ടിയോ? ക്യാപ്പിംഗ് എന്ന് പറയുന്നത് എപ്പോഴും പ്രോട്ടീൻ ആയിട്ടില്ല. നമ്മളിപ്പം DNA, നമ്മൾ ആ സെൻട്രൽ ഡോഗ്മ അറിയാലോ, DNA-യിൽ നിന്ന് RNA ഉണ്ടാവുന്നു, പിന്നെ RNA-യിൽ നിന്ന് പ്രോട്ടീൻ ഉണ്ടാവുന്നു. അപ്പൊ RNA ആയിട്ട് നിൽക്കുമ്പോൾ ഉള്ള RNA-യുടെ 5' എൻഡിലാണ് ക്യാപ്പിംഗ് ചെയ്യുന്നത്. 3' എൻഡ് അതിന്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്, അതായത് ആ mRNA ഡീഗ്രേഡ് ചെയ്യപ്പെട്ട് പോകാതിരിക്കാൻ എന്ത് ഉള്ള അവരെ സ്റ്റേബിൾ ആയിട്ട് നിർത്താൻ വേണ്ടിയുള്ള മോഡിഫിക്കേഷൻ ആണ് അത്, ക്യാപ്പിംഗ് കേട്ടോ. ഗ്ലൈക്കോസിലേഷൻ പറഞ്ഞ ആരാ? ഗ്ലൈക്കോസിലേഷൻ ഒരു പോസ്റ്റ് ട്രാൻസ്ലേഷൻ മോഡിഫിക്കേഷൻ ആണ്. ഓക്കെ, വേറെ പോസ്റ്റ് ട്രാൻസ്ലേഷൻ മോഡിഫിക്കേഷൻസ് പറയാവോ? എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ, കുഴപ്പമില്ല, തെറ്റി പോയാലും കുഴപ്പമില്ല, എന്ത് പൊട്ടത്തരം പറഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ തന്നെ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതൽ പഠിക്കുന്നവർ തന്നെയാണ് കേൾക്കുന്നത്, ഒരു കുഴപ്പമില്ല, സാരില്ല. പറഞ്ഞ എന്തെങ്കിലും ഒക്കെ പറയാം. വേറെ യുബിക്വിറ്റിനൈലേഷൻ പറഞ്ഞു, അത് കറക്റ്റ് ആട്ടോ. യുബിക്വിറ്റിനൈലേഷൻ ടെയിലിംഗ് RNA-യിലാണേ. നമ്മൾ പ്രോട്ടീൻ്റെ കാര്യം പറഞ്ഞു, ഇപ്പൊ അമിനോ ആസിഡായി, RNA-യിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രോട്ടീൻ ആയി കഴിഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ പറയുന്നത്. ആ പോസ്റ്റ് ട്രാൻസ്ലേഷൻ മോഡിഫിക്കേഷൻ, അതായത് ഒരു പ്രോട്ടീൻ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം അതിന്റെ വേറെ എന്തെങ്കിലും ഒക്കെ ഫംഗ്ഷന് വേണ്ടിയിട്ട് വേറെ അഡീഷണൽ ഗ്രൂപ്പ്സ് ആഡ് ചെയ്യും. ഒന്നെങ്കിൽ ആ പ്രോട്ടീൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയായിരിക്കും. ചില പ്രോട്ടീൻസ് ഫോസ്ഫോറിലേഷൻ അറിയാമല്ലോ, ഫോസ്ഫോറിലേഷൻ ചില പ്രോട്ടീൻസ്, ചില ട്രാൻസ്ക്രിപ്ഷൻ ഫാക്ടേഴ്സ് അവർ ഫോസ്ഫോറിലേറ്റഡ് ആയിരിക്കും. അപ്പം ഒരു പ്രോട്ടീൻ ഉണ്ടായി കഴിഞ്ഞാൽ അതായത് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ പോസ്റ്റ് ട്രാൻസ്ലേഷണൽ മോഡിഫിക്കേഷൻ എന്ന് പറയും. ദറ്റ് ക്യാൻ ബി യുബിക്വിറ്റിനൈലേഷൻ, ക്യാൻ ബി ADP-റൈബോസിലേഷൻ, ഇറ്റ് ക്യാൻ ബി ഫോസ്ഫോറിലേഷൻ, ഗ്ലൈക്കോസിലേഷൻ, പിന്നെ വേറൊന്നുണ്ട്, മെത്തിലേഷൻ. അത് DNA എന്ന് വെച്ചാൽ ഹിസ്റ്റോൺസിൽ ചെയ്യുന്ന ഹിസ്റ്റോൺസിൽ. പിന്നെ അതുപോലെ അഡീഷണൽ എന്തെങ്കിലും ഗ്രൂപ്പ്സ് ഒരു പ്രോട്ടീൻ സിന്തസൈസ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ പോസ്റ്റ് ട്രാൻസ്ലേഷൻ മോഡിഫിക്കേഷൻ എന്ന് വിളിക്കുന്നു. ഇനി യുബിക്വിറ്റിനൈലേഷൻ പറഞ്ഞത് ആരാ? അതൊരു ഡെത്ത് ടാഗ് ആണ് കേട്ടോ. പ്രോട്ടീൻസിൽ പോളിയുബിക്വിറ്റിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡീഗ്രേഡ് ചെയ്യാനുള്ള ഒരു സിഗ്നൽ ആണ് അത്. അപ്പം ഓരോ പ്രോട്ടീനും ഓരോരോ ഫംഗ്ഷൻ കൊടുക്കാൻ, അല്ലെങ്കിൽ അതിന്റെ ഇത് കഴിഞ്ഞാൽ അതിനെ എലിമിനേറ്റ് ചെയ്യാൻ യുബിക്വിറ്റിനൈലേറ്റ് ചെയ്യും. ഡെത്ത് ടാഗ് ആണ്, ഡെത്ത് സിഗ്നൽ ആണ് അത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലിന്റെ ഉള്ളിൽ ഒരു പ്രോട്ടീൻ സിന്തസൈസ് ചെയ്ത് കയറി കഴിഞ്ഞാൽ അതിന്റെ ഒരു പോസ്റ്റ് ട്രാൻസ്ലേഷൻ മോഡിഫിക്കേഷൻ ആണ് ഗ്ലൈക്കോസിലേഷൻ എന്ന് പറയുന്നത്. ഞാൻ അത് ഒരു ബ്രീഫായിട്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പം നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കുന്നതും നമ്മൾ വീട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും മാറി നിന്ന് പഠിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ. നമ്മൾ ഇപ്പം കുറച്ച് പേരൊക്കെ ഇവിടെ ഹോസ്റ്റലിൽ നിന്നായിരിക്കുമല്ലോ പഠിക്കുന്നത് അല്ലേ? ആണോ? ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവർക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കുമ്പോൾ ഉള്ള ട്രീറ്റ്മെന്റ് അല്ല, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവർ കുറച്ചുകൂടെ റോയൽ ട്രീറ്റ്മെന്റ് കിട്ടും. ഇപ്പം വീട്ടിൽ നിന്ന് പോകാൻ നേരത്ത് അല്ലേ കുറച്ചുകൂടെ കൂടുതൽ എന്തെങ്കിലും ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരും, അല്ലെങ്കിൽ കുറച്ച് അച്ചാറൊക്കെ ഇട്ട് തരും, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി തരും അല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ കുറച്ച് പൈസയൊക്കെ കൂടുതൽ തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ചിലർക്ക് പൈസയൊക്കെ കൂടുതൽ തരും. ചിലരുടെ റോയൽ ട്രീറ്റ്മെന്റ് അല്ലേ വീട്ടിൽ നിന്ന് പുറത്തു പോയി നിന്ന് പഠിക്കാൻ പോകുന്നവർക്ക്, വീട്ടിൽ നിന്ന് പഠിച്ചതിനേക്കാളും. ആണോ? അതെ, അതേപോലെ തന്നെ ഒരു സെല്ലിന്റെ പുറത്തേക്ക് സെക്രീറ്റ് ചെയ്യുന്ന പ്രോട്ടീൻസ് അത് സെല്ലിന്റെ പുറത്തേക്ക് വിടുന്നതിന് മുമ്പേ അവരെ കുറച്ചും കൂടി സ്റ്റേബിൾ ആക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്ത് വെക്കും. കാരണം എന്താന്ന് വെച്ചാൽ, വൺസ് ദേ ആർ സർക്കുലേറ്റഡ്, അല്ലെങ്കിൽ വൺസ് ദേ ആർ സെക്രീറ്റഡ് ഔട്ട് ഓഫ് ദ സെൽ, പിന്നെ സെല്ലിന് അവരെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റത്തില്ല. ബ്ലഡിലേക്ക് പോകും അവര്. ബ്ലഡിലേക്ക് പോയി ബ്ലഡ് വെസൽ വാൾസിലൊക്കെ ഒരു കുറെ പ്രോട്ടീസസ് ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ദേ മൈറ്റ് ഗെറ്റ് സബ്ജക്റ്റഡ് ടു ഡീഗ്രഡേഷൻ, അല്ലെങ്കിൽ അവിടെ എല്ലാം സ്റ്റേബിൾ ആയിട്ട് ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് ആ ഹോർമോൺ പോകേണ്ടതാണെങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് സെക്രീറ്റ് ചെയ്ത് അതിന്റെ ടാർഗറ്റ് ഡെസ്റ്റിനേഷനിൽ എത്തുന്നത് വരെ അത് ഡീഗ്രേഡ് ചെയ്യാതെ സ്റ്റേബിൾ ആയിട്ടൊക്കെ നിർത്താൻ വേണ്ടിയാണ് ഇവരെ ഗ്ലൈക്കോസിലേറ്റ് ചെയ്യുന്നത്. ഗ്ലൈക്കോസിലേഷൻ ഷുഗേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കും.
അതായത് ഫോർ എക്സാമ്പിൾ മാനോസ് ഗ്ലൂക്കോസ് പോലെയുള്ള ഷുഗേഴ്സ് ഇവരിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. സിയാലിക് ആസിഡ് റെസിഡ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കും, ഗാലക്ടോസ് ഫ്യൂക്കോസ് ഇങ്ങനെയുള്ള ഷുഗേഴ്സിനെ ഈ പ്രോട്ടീൻസിലേക്ക് ആഡ് ചെയ്ത് വെക്കും. സോ ദാറ്റ് ദ പ്രോട്ടിയേസസ് വിൽ നോട്ട് ഗെറ്റ് ആക്സസ് ടു ദീസ് അമിനോ ആസിഡ്സ് ടു ഡീഗ്രേഡ് ഇറ്റ്. പിടിയിട്ടോ? അപ്പൊ അങ്ങനെ ഒരു സ്റ്റെപ്പ് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കിൾ തന്നെ നടക്കുന്നുണ്ട് പ്രോട്ടീൻസിന് യു കെ ഓട്സിന്റെ കേസിൽ. ഓക്കെ, കേൾക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ ഇനിയും അതിനെ പറ്റിയാണ് ഞാനൊന്ന് ബ്രീഫ്ലി സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, എവിടെയാണ് ഷുഗേഴ്സ് നമ്മുടെ സെല്ലിൽ, യൂക്കാരിയോട്ടിക് സെല്ലിൽ ഷുഗറുകൾ എവിടെ സിന്തസൈസ് ചെയ്യുന്നത്? ഷുഗേഴ്സ് എവിടെയാണ് ഉണ്ടാക്കുന്നത്? അതായത് മാനോസ് ഗ്ലൂക്കോസ് അങ്ങനെയുള്ള ഷുഗേഴ്സ് ഒക്കെ ഒരു സെല്ലിന്റെ എവിടെയാണ് ഉണ്ടാക്കുന്നത്? പെട്ടെന്ന് പെട്ടെന്ന് പറ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറ. നമ്മളിപ്പോ ഓർഗൻ, അതൊരു ഓർഗനാണ്, ഞാൻ അത്രയും ബ്രോഡ് ആയിട്ടുണ്ട്. ഞാൻ നമ്മളിപ്പോ ചെറിയൊരു സെല്ലിൽ, ലിവറിലെ ഒരു സെല്ലിനകത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് വിചാരിക്കുക. ഗ്ലൈക്കോജൻ ശരിയാണ് പറഞ്ഞാൽ തെറ്റല്ല, ഒരു ഒരു ഫുൾ ഒരു നമ്മളൊരു ഫുൾ ഓർഗാനിസത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിൽക്കുമ്പം ശരി, ലിവർ എന്ന് പറയുന്ന ഓർഗൻ സ്പെഷ്യലൈസ്ഡ് ഫോർ ഗ്ലൈക്കോജൻ സ്റ്റോറേജ് അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനിപ്പം അതിനേക്കാളും ബേസിക് താഴത്തെ ലെവലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോ ഒരു ലിവറിനകത്തുള്ള ഒരു സെല്ലിനകത്ത് നിൽക്കുക, ഒരു സെല്ലിനകത്ത് നമ്മളിപ്പോ കുറെ ഓർഗനലുണ്ട് എന്ന് പറഞ്ഞു. അതില് സൈറ്റസോൾ ഉണ്ട്, ഓർഗനൽസ് ഉണ്ട്, പ്ലാസ്മ മെംബ്രെയിൻ ഉണ്ട്. അപ്പൊ നമ്മൾ ആ ലെവലിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇനി ഒരു സെല്ലിനകത്ത് എവിടെയാണ് ഷുഗേഴ്സ് ഉണ്ടാക്കുന്നത്? ഗോൾഗി ബോഡി അല്ല, അല്ല, സൈറ്റോപ്ലാസത്തിലാണ് കേട്ടോ. സൈറ്റോപ്ലാസത്തിലാണ് ഷുഗേഴ്സിനെ ഉണ്ടാക്കുന്നത്. ഈ ബാക്ടീരിയയുടെ കേസിലാണെങ്കിലും സൈറ്റസോളിലാണ് ഷുഗേഴ്സ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോ ഞാനിപ്പോ പറഞ്ഞല്ലോ, ഒരു പ്രോട്ടീനിലേക്ക് പോസ്റ്റ് ട്രാൻസ്ലേഷൻ മോഡിഫിക്കേഷൻ അതായത് ഗ്ലൈക്കോസിലേഷൻ എന്ന് പറയുന്ന കാര്യം ചെയ്യണമെങ്കിൽ ഷുഗറുകളെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ. ഷുഗർ ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? സൈറ്റസോളിലാണ് ഇരിക്കുന്നത്. അപ്പോ നമ്മളിപ്പം സെക്രട്ടറി പാത്വേയില് സിന്തസൈസ് ചെയ്ത പ്രോട്ടീൻ ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? സെക്രട്ടറി പാത്വേയിലൂടെ പ്രോട്ടീൻ ഏത് ഓർഗനലിലോട്ട് എൻ്റർ ചെയ്തത്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ ലൂമനകത്താണ് ഇപ്പൊ ആ പ്രോട്ടീൻ ഇരിക്കുന്നത്. ഷുഗേഴ്സ് എവിടെ ഇരിക്കുന്നത്? സൈറ്റസോളിലാണ് ഇരിക്കുന്നത്. അപ്പൊ ആ പ്രോട്ടീനിലേക്ക് ഷുഗറുകളെ ആഡ് ചെയ്യണമെങ്കിൽ സൈറ്റസോളിൽ നിന്ന് ഷുഗറിനെ എടുത്ത് ഇആറിനകത്ത് കൊണ്ടുവരണം അല്ലെ. അതിനെ യൂസ് ചെയ്യുന്ന ഒരു ഹൈഡ്രോഫോബിക് പ്രിക്കേഴ്സർ ആണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഈ ഫിഗർ നിങ്ങൾ കാണാം, ഒരു ഫിഗർ കാണാമോ? ബയോസിന്തസിസ് ഓഫ് ഒളിഗോസാക്കറൈഡ് പ്രിക്കേഴ്സർ എന്ന് പറയുന്ന ഒരു സ്ലൈഡ് ആണോ നിങ്ങൾ കാണുന്നത്? ശരി, അപ്പൊ ഇത് ഇത് എല്ലാം മനസ്സിലാക്കണ്ട, ജസ്റ്റ് യു ഡി പി ഫോം അതായത് ഈ ഓരോരോ ഷുഗേഴ്സും ഒരു ഹൈ എനർജി ന്യൂക്ലിയോടൈഡിനോട് ചേർന്നായിരിക്കും കാണപ്പെടുന്നത്. ഇപ്പൊ ഈ ഈ കേസിൽ ഈ ഫിഗറിൽ നിങ്ങൾ കാണുന്നത് എൻ അസറ്റൈൽ ഗ്ലൂക്കോസമീൻ. കേട്ടിട്ടുണ്ടോ എൻ അസറ്റൈൽ ഗ്ലൂക്കോസമീൻ? കേട്ടിട്ടുണ്ടോ? ആ മാനോസ് ഗ്ലൂക്കോസ് ഈ പറയുന്ന ഷുഗേഴ്സ് ആണ് സൈറ്റസോളിൽ നിന്ന് എടുത്ത് ഇആറിന്റെ ലൂമനിലേക്ക് കൊണ്ടുവരേണ്ടത്. എന്തിന്? പ്രോട്ടീനിലേക്ക് ആഡ് ചെയ്യാൻ. എന്തിനാ പ്രോട്ടീനിലേക്ക് ആഡ് ചെയ്യുന്നത്? സ്റ്റെബിലിറ്റി കിട്ടാൻ, അതായത് ആ പ്രോട്ടീൻ പുറത്തേക്ക് സെക്രീറ്റ് ചെയ്യുമ്പോൾ അവർക്ക് സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഗ്ലൈക്കോസിലേറ്റ് ചെയ്യുന്നത്. ശരി, അപ്പൊ ഷുഗേഴ്സിനെ സൈറ്റസോളിൽ നിന്ന് എടുക്കാൻ പോണേ. റെഡ് കളറിൽ കാണിച്ചിരിക്കുന്നത് എൻ അസറ്റൈൽ ഗ്ലൂക്കോസമീൻ ഷുഗർ. അപ്പൊ അതിനെ കൊണ്ടുവരുന്നത് യു ഡി പി എൻ അസറ്റൈൽ ഗ്ലൂക്കോസമീൻ ആയിട്ടാണ് അത് കാണപ്പെടുന്നത്. ഇനി ഓൺ ദ സർഫസ് ഓഫ് ദ ഇആർ ലൂമൻ, ഇആർ മെംബ്രെയിൻ നോക്കിയേ, ലെഫ്റ്റ് സൈഡില് ക്യാൻ യു സീ എ പ്രിക്കേഴ്സർ കോൾഡ് ഡോളിക്കോൾ ഫോസ്ഫേറ്റ്? കാണാവോ? ഇതൊരു സ്ട്രോങ് ഹൈഡ്രോഫോബിക് ലിപ്പിഡ് ആണ്. അതായത് 75 to 95 കാർബൺ ആറ്റംസ് ഉണ്ട് ഈ ഡോളിക്കോൾ ഫോസ്ഫേറ്റിന്. അതുകൊണ്ട് തന്നെ അത് ഹൈലി ഹൈഡ്രോഫോബിക് ആണ്. ഈ ഡോളിക്കോൾ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു പ്രിക്കേഴ്സർ ആണ്, അത് ഇആറിന്റെ മെംബ്രെയിനിൽ കാണപ്പെടുന്നതാണ്. അത് ഭയങ്കര ഹൈഡ്രോഫോബിക് ആയതുകൊണ്ട് ഓരോ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. ഇത്രയായി കഴിഞ്ഞാല് നെക്സ്റ്റ്
this will once flip towards the inside of the ER lumen. അപ്പോൾ നമ്മൾ ഇപ്പോ ER lumen-ന്റെ അകത്ത് എൻട്രി ചെയ്ത പ്രോട്ടീൻ ഫോൾഡ് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഷുഗേഴ്സ് ആഡ് ചെയ്യാൻ പോവാം. അപ്പോൾ അതിൽ അതിന്റെ ഷുഗർ സൈറ്റോസോളിൽ നിന്ന് എടുക്കുന്ന മെക്കാനിസമാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. So this dolichol pyrophosphate will once flip from the cytosolic side to the ER luminal side. And then an oligosaccharide precursor at the end. പിന്നെ വീണ്ടും മൂന്ന് ഗ്ലൂക്കോസും കൂടെ ആഡ് ചെയ്യും. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഫൈനലി യു ക്യാൻ സീ എ കംപ്ലീറ്റഡ് പ്രിക്കേഴ്സർ, ഒളിഗോസാക്കറൈഡ് പ്രിക്കേഴ്സർ, വിച്ച് വിൽ ഹാവ് ഏറ്റവും റൈറ്റ് മോസ്റ്റ് എൻഡിൽ ക്യാൻ യു സീ എ കംപ്ലീറ്റഡ് പ്രിക്കേഴ്സർ വിത്ത് ഡോളിക്കോൾ പൈറോഫോസ്ഫേറ്റ്. അതിന്റെ അതിനോട് ഡോളിക്കോൾ പൈറോഫോസ്ഫേറ്റ് അറ്റാച്ച് ചെയ്ത രണ്ട് നയൻ മാനോസ് ആൻഡ് ത്രീ ഗ്ലൂക്കോസ് റെസിഡ്യൂസ് ഉണ്ട്. ഇനി ഇതിനകത്തു നിന്ന് ആ എൻ എസ്റ്റെലുക്കോസമീൻ്റെ അവിടെ വെച്ച് ഡോളിക്കോൾ പൈറോഫോസ്ഫേറ്റ് അങ്ങനെ തന്നെ നിന്ന് ഒരു എൻസൈം ഒളിഗോസാക്കറൈൽ ട്രാൻസ്ഫറേസ് എന്ന് പറയുന്ന ഒരു എൻസൈം വന്ന് ഇത്രയും ഷുഗർ മോയിറ്റീനെ എടുത്ത് നമ്മൾ ഇ ആർ ലൂമന്റെ അകത്തിരിക്കുന്ന പ്രോട്ടീനിയില് ആഡ് ചെയ്യും. നമ്മൾ ഈ സ്ലൈഡിൽ കണ്ട ഇ ആർ ലൂമന്റെ അകത്ത് എൻട്രി ചെയ്ത് കാണാവോ ഇ ആർ ലൂമന്റെ അകത്തിരിക്കുന്ന ആ പ്രോട്ടീനിയിലേക്ക് നമ്മൾ ഇപ്പൊ സിന്തസൈസ് ചെയ്ത ഒളിഗോസാക്കറൈഡ് പ്രിക്കേഴ്സറിനെ ആഡ് ചെയ്യും. പിടിയോ? അപ്പൊ ഇതാണ് നമ്മൾ ഗ്ലൈക്കോസിലേഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് പ്രോട്ടീൻസിനെ ഗ്ലൈക്കോസിലേറ്റ് ചെയ്യുന്നത്. ഇത് യൂക്യാരോട്ടിക് സെല്ലില് നടക്കുന്ന കാര്യമാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മള് ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? വോയിസ് ഒക്കെ അവിടെ ഉണ്ടോ? ഓക്കെ ശരി. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായി, ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു ചെറിയൊരു ഐഡിയ കിട്ടിയല്ലോ. അപ്പൊ ഞാൻ ഇനിയും നിങ്ങളെ ഇതേ ഒരു മെക്കാനിസം തന്നെയാണ് ബാക്ടീരിയയിൽ നടക്കുന്നത്. ഇത് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഒരു സ്ലൈഡ് കാണാവോ? ഐ ടോൾഡ് യു ദാറ്റ് മെക്കാനിസം ടു ഷോ യു ഹൗ ബാക്ടീരിയ സിന്തസൈസസ് NAM, NAG units. അതായത് ഇത് ഇത് നിങ്ങൾ പറയണം കേട്ടോ. അതായത് ഇനി ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, വാട്ട് ഇസ് പെപ്റ്റിഡോഗ്ലൈക്കൻ? ബോയ്സ് ആരെങ്കിലും പറ, ഇനി ബോയ്സ് ആരെങ്കിലും പറ. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ പഠിത്തം വിളിച്ചു പറ. ബി എസ് സി എം എസ് സി പിള്ളേരൊന്നും ഇല്ലേ? എം എസ് സി പിള്ളേരും ഉണ്ടല്ലോ. ആരെങ്കിലും ആരെങ്കിലും എന്നോട് പറഞ്ഞു അപ്പോ നമ്മള് നമ്മളിപ്പോ നേരത്തെ പഠിച്ച ഗ്ലൈക്കോസിലേഷൻ കാര്യം പഠിച്ചല്ലോ. ഷുഗേഴ്സിനെ എങ്ങനെയാണ് ഇ ആർ ലൂമിന്റെ ഉള്ളിൽ ഒരു പ്രോട്ടീനിലേക്ക് ആഡ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ, അതേപോലെ തന്നെ ഒരു മെക്കാനിസമാണ് പ്രോകാരിയോട്ടിക് സെൽസ് അഡോപ്റ്റ് ചെയ്യുന്നത്. എന്തിന്? അവരുടെ പെപ്റ്റിഡോഗ്ലൈക്കൻ ലെയർ സിന്തസിസിന്, പെപ്റ്റിഡോഗ്ലൈക്കൻ സിന്തസിസിന്. അപ്പൊ നമ്മൾ അവിടെ ഒരു ഡോളിക്കോൾ ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു പ്രിക്കേഴ്സർ ഉണ്ടല്ലേ, അതായത് ഒരു ഹൈലി ഹൈഡ്രോഫോബിക് ആയിട്ടുള്ള ഒരു മോളിക്യൂളിനെ പരിചയപ്പെട്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഡോളിക്കോൾ ഫോസ്ഫേറ്റ് പോലെ യൂക്യാരിയോട്ടിലുള്ള പോലെ തന്നെ ബാക്ടീരിയക്കുള്ള ഒരു ഒളിഗോസാക് ഒരു ഹൈഡ്രോഫോബിക് ആയിട്ടുള്ള ഒരു പ്രിക്കേഴ്സറാണ് ബാക്ടോപ്രിനോൾ ഫോസ്ഫേറ്റ്. ഓക്കെ, ഇനി അവിടെ നമ്മൾ എവിടെ നിന്നാ ഷുഗേഴ്സിനെ എടുത്ത് ഇ ആറിലോട്ട് ആഡ് ചെയ്യാൻ, ഏത് സൈറ്റിൽ നിന്ന് എടുത്ത്? അതേപോലെ തന്നെയാണ് ഇപ്പം എൻ എസ്റ്റൈൽ മ്യൂറാമിക് ആസിഡും എൻ എസ്റ്റൈൽ എന്നാഗ്, അത് ഇവര് രണ്ടുപേരും എവിടെയാണ് സിന്തസൈസ് ചെയ്യപ്പെടുന്നത്? സൈറ്റോപ്ലാസ്റ്റിലാണ് സിന്തസൈസ് ചെയ്യപ്പെടുന്നത് അല്ലെ. അപ്പൊ ഇവരെയും സൈറ്റോപ്ലാസ്റ്റിൽ നിന്ന് എടുത്ത് സെല്ലിന്റെ പുറത്തല്ലേ സെൽ വാൾ ഇരിക്കുന്നത്? ആണോ? ആണോ? സെല്ലിന്റെ പുറത്തിരിക്കുന്ന സെൽ പ്ലാസ്മ മെംബ്രേന്റെ പുറത്തോട്ടിരിക്കുന്നവരെയല്ലേ സെല്ലിന്റെ പുറത്താണല്ലോ. എൻ അസറ്റൈൽ മ്യൂറാമിക് ആസിഡും എൻ അസറ്റൈൽ ഗ്ലൂക്കോസമീൻ, ഇവര് രണ്ടുപേരും ഇതിന്റെ റിപ്പീറ്റിംഗ് യൂണിറ്റ്സ് ആണ് എന്ത് പെപ്റ്റിഡോഗ്ലൈക്കൻ എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് അമിനോ ആസിഡുകൾ ആഡ് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? നാം നാഗ്
യൂണിറ്റ്സിനെ പറ്റി സംസാരിക്കാവോ? ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം വിളിച്ച് പറ. Say something, just interact, just say, just talk. There is a peptide interbridge. Okay, there is a peptide interbridge. Sherry, pinne? Are there any amino acids which are added to NAM or NAG? Yes. Alanine, glutamic acid. ഇങ്ങനത്തെ അമിനോ ആസിഡുകൾ ആഡ് ചെയ്യുന്നത് അത് നാമിലേക്കാണോ നാഗിലേക്കാണോ ആഡ് ചെയ്യുന്നത്? നാമിലേക്കാണ് ആഡ് ചെയ്യുന്നത് അല്ലെ. എന്തുകൊണ്ടാണ് നാമിലേക്ക് ആഡ് ചെയ്യുന്നത് അറിയാവോ? വൈ ഇസ് ഇറ്റ് നോട്ട് നാഗ്? നാഗിലേക്ക് ആഡ് ചെയ്യാത്ത എന്താ? ആ കാർബോക്സിലിക് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതായത് ഈ അടുത്ത ഫിഗർ കാണാവോ? ഇത് കണ്ടോ, ഈ അടുത്ത ഈ നാമിന്റെ നാഗിന്റെ സ്ട്രക്ചർ കാണാവോ സ്ക്രീനിൽ? ശരി, ഇത് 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 നിങ്ങളുടെ കസ്കോട്ടിനകത്തുള്ള ആണേ. നാഗിന്റെ സ്ട്രക്ചർ കണ്ടോ? നാമിന്റെ സ്ട്രക്ചർ കണ്ടോ? ഈ നാമിന്റെ സ്ട്രക്ചറിൽ അഡീഷണൽ ആയിട്ടൊരു ലാക്റ്റേറ്റ് ഗ്രൂപ്പ് ഉണ്ട്, ലാക്ടിക് ആസിഡ് ഗ്രൂപ്പ് ഉണ്ട്. ആ ലാക്ടിക് ആസിഡിന്റെ COOH കണ്ടോ? See, this is reactive. ഈ COOH-ലേക്ക് അമിനോ ആസിഡുകൾ ആഡ് ചെയ്യാം. ഈ COOH-ലേക്ക് നമ്മളിപ്പോ ഒരു പെപ്റ്റൈഡ് ബോണ്ട് ഉണ്ടാകുന്ന അതേ കൺസെപ്റ്റ് നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ ഒരു അമിനോ ആസിഡിന്റെ അമിനോ ടെർമിനല് ആഡ് ചെയ്യേണ്ട ആദ്യം ഉണ്ടായിരുന്ന അമിനോ ആസിഡിന്റെ കാർബോക്സിലിക് ഗ്രൂപ്പിലേക്ക് അല്ലേ ബൈൻഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നാം ആൻഡ് നാഗ് സ്ട്രക്ചേഴ്സ് എടുക്കുമ്പോൾ അതിന്റെ നാമിന്റെ സ്ട്രക്ചറിൽ ഒരു അഡീഷണൽ ലാക്ടിക് ആസിഡ് ഗ്രൂപ്പ് ഉണ്ട്. ആ ലാക്ടിക് ആസിഡ് ഗ്രൂപ്പിൽ ഒരു COOH അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ഫോർ അമിനോ ആസിഡ്സിനെ പറഞ്ഞ LND ഫോംസ് ഓഫ് അമിനോ ആസിഡ്സ് ഉണ്ട് അല്ലെ. ഈ ഡി അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത് റെയർ ഫോം ആണ് കേട്ടോ. നോർമലി നമ്മുടെ സെല്ലിനകത്തൊക്കെ ഉള്ള അമിനോ ആസിഡ് എൽ ഫോമാണ്. അപ്പൊ ഇതൊരു എന്താ പറയുന്നത്, ഇത് അൺയൂഷ്വൽ ഫോം ഓഫ് അമിനോ ആസിഡ്സ് ആണ്. എന്ത് ഡി എന്നുവെച്ചാൽ ഈ നമ്മളുടെ ശരിക്കുള്ള സിസ്റ്റത്തിൽ, അതായത് യൂഷ്വലി ഉള്ള പ്രോട്ടീൻസിൽ അല്ലാത്ത പോലെ ഒരു എക്സെപ്ഷണൽ കേസ് ആണ് പെപ്റ്റിഡോഗ്ലൈക്കനിൽ ആഡ് ചെയ്യപ്പെടുന്ന ഡി ഫോം ഓഫ് അമിനോ ആസിഡ്. സോ ഐ ടോൾഡ് യു ദാറ്റ് ദീസ് ടെട്രാപെപ്റ്റൈഡ്, ദീസ് ഫോർ അമിനോ ആസിഡ്സ് ആർ ആഡഡ് ടു നാം ആൻഡ് നോട്ട് നാഗ് ബിക്കോസ് നാം ഹാസ് എൻ അഡീഷണൽ ലാക്ടിക് ആസിഡ് ഗ്രൂപ്പ് ഇൻ ദം. സോ ഇറ്റ് ഇസ് ഈസി ഫോർ അമിനോ ആസിഡ്സ് ടു ബി അമിനോ ഗ്രൂപ്പ് ഓഫ് അമിനോ ആസിഡ് ടു ബി ആഡഡ് ടു ദ കാർബോക്സിലിക് ഗ്രൂപ്പ് ഓഫ് നാം. ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കിയേ പഠിക്കാവുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ബേസിക് കാര്യമാണ്. നമ്മൾ മൈക്രോബയോളജിസ്റ്റ് ആണ്, ബയോടെക്നോളജിസ്റ്റ് ആണ്, ബയോകെമിസ്റ്റ്മാരാണ്. അപ്പൊ നമ്മള് പെപ്റ്റിഡോഗ്ലൈക്കൻ ഇതൊക്കെ ഇന്ന് നമ്മളിപ്പോ ഗ്രാം സ്റ്റെയിനിങ് അതിന്റെ പ്രിൻസിപ്പിളും പഠിക്കുന്നു. നമ്മൾ ഗ്രാം സ്റ്റെയിനിങ് പഠിക്കുന്നു. അപ്പൊ അതിന്റെ പ്രിൻസിപ്പിൾ ഒക്കെ എനിക്ക് പറയിപ്പിക്കണമെന്നുണ്ട് നിങ്ങളെ കൊണ്ട്, പക്ഷെ സമയമില്ല. അതുകൊണ്ട് ലെറ്റ്സ് കം ടു ദിസ്, ഞാൻ ഇതും കൂടെ ഒന്ന് പറഞ്ഞ് എൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് യൂക്യാരിയോട്സ് എങ്ങനെയാണോ ഗ്ലൈക്കോസിലേറ്റ് ചെയ്യുന്നത് അതേ സെയിം മെക്കാനിസം ആണ് ബാക്ടീരിയ അഡോപ്റ്റ് ചെയ്യുന്നത്. എന്തിന്? പെപ്റ്റിഡോഗ്ലൈക്കൻ എന്ന് പറയുന്ന പ്രിക്കേഴ്സർ പോലെ തന്നെ ഒരു 55 കാർബൺ ആറ്റംസ് ഉള്ള ഒരു ഹൈഡ്രോഫോബിക് പ്രിക്കേഴ്സർ ആണ് ബാക്ടോപ്രിനോൾ ഫോസ്ഫേറ്റ്. ബാക്ടോപ്രിനോൾ ഫോസ്ഫേറ്റ് ഫസ്റ്റ് അവിടെ നമ്മൾ കണ്ടില്ലായിരുന്നോ, UDP എൻഎസ്റ്റേറ്റ് ഗ്ലൂക്കോസമീൻ ആയിട്ടായിരുന്നു ഫസ്റ്റ്, അതായത് യൂക്യാരിയോട്സിന്റെ കേസിൽ ഷുഗറിനെ കൊണ്ടുവന്ന് അല്ലെ സൈറ്റോപ്ലാസത്തിൽ നിന്ന്. അതേപോലെ തന്നെ UDP ആയിട്ടാണ് നാം വരുന്നത്. നാമില് യൂഷ്വലി 4 അമിനോ ആസിഡുകളാണ് ഉള്ളത് അല്ലെ. ടെട്രാപെപ്റ്റൈഡ് ആണ് യൂഷ്വലി നാമിലുള്ളത്. നാമിലോട്ടാണ് ടെട്രാപെപ്റ്റൈഡ് ആഡ് ചെയ്യുന്നത്. പക്ഷെ ഇനീഷ്യൽ സ്റ്റേജിൽ ദർ വിൽ ബി ആക്ച്വലി 5 അമിനോ ആസിഡ്സ്. എന്നിട്ട് അത് നാം നാഗ് കോംപ്ലക്സ് ഉണ്ടാകുമ്പോൾ ഒരു അമിനോ ആസിഡിനെ നീക്കി കളയുന്നതാണ്, ഒരു ടെർമിനലി ഉള്ള അമിനോ ആസിഡിനെ അങ്ങ് മാറ്റുന്നതാണ്. പക്ഷെ തുടക്കത്തിൽ നാമിലേക്ക് 5 അമിനോ ആസിഡുകൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇനീഷ്യലി അവിടെ പഠിച്ച പോലെ തന്നെ UDP നാം നാമിലേക്ക് 5 അമിനോ ആസിഡ് ഉണ്ട്, പെന്റാപെപ്റ്റൈഡ്. കൻ യു സീ ദ ഫിഗർ? ഓക്കെ, അത് എൻറ്റർ ചെയ്തു. UDP നാം പെന്റാപെപ്റ്റൈഡ് എൻറ്റർ ചെയ്തു. എന്നിട്ട് ബാക്ടോപ്രിനോളിലേക്ക് ഫസ്റ്റ് സ്റ്റെപ്പിലാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ 3 ആയിട്ട് ഡിനോട്ട് ചെയ്തിരിക്കുന്ന, ഫിഗറിൽ 3 ആയിട്ട് ഡിനോട്ട് ചെയ്തിരിക്കുന്നത് കാണാവോ? അവിടെ UMP റിലീസ് ചെയ്യുന്നുണ്ടോ? നമ്മുടെ
ഗ്ലൈക്കോസിലേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പോലെ തന്നെ യു എം പി റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുവാ, ഒരു ഫോസ്ഫേറ്റ് ഇങ്ങോട്ട് കൊടുത്തു, ആർക്ക്? ബാക്ടോപ്രനോൾ ഫോസ്ഫേറ്റിന് കൊടുത്തു. അപ്പൊ ബാക്ടോപ്രനോൾ പൈറോഫോസ്ഫേറ്റ് ആയി. ബാക്ടോപ്രനോൾ പൈറോഫോസ്ഫേറ്റും പിന്നെ ഒരു നാമും അതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള അഞ്ച് അമിനോ ആസിഡുകളും ഉണ്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് ഒളിഗോസാക്രൈഡ് പ്രിക്കേഴ്സറിന്റെ ആദ്യത്തെ സ്റ്റേജ് നമ്മൾ മറ്റടുത്ത് കണ്ടില്ലായിരുന്നു. അതേപോലെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ എന്താണ്, അടുത്ത യു ഡി പി നാഗ് എൻ്റർ ചെയ്തു. സെയിം ആട്ടോ, ബാക്ടീരിയ ഈ മറ്റേ നമ്മുടെ യു കെ ഡോട്സിൽ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ കാര്യം ചെയ്യുന്നത്. അടുത്ത യു ഡി പി നാഗ് എൻ്റർ ചെയ്തു, അത് യു ഡി പി ആയിട്ട് തന്നെ റിലീസ് ചെയ്തു. അപ്പൊ ഇപ്പൊ എന്തൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, ബാക്ടോപ്രനോൾ പൈറോഫോസ്ഫേറ്റ്, നാം, അതിൽ ഓൾറെഡി നാം വിത്ത് പെന്റപെപ്റ്റൈഡ് ഉണ്ടായിരുന്നു, അതിലേക്ക് ഇപ്പം നാഗും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും ഷുഗേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബാക്ടോപ്രനോൾ ഒന്ന് ഫ്ലിപ്പ് ചെയ്യും. ഫ്രം ദ സൈറ്റസോളിക് സൈഡ് ഇറ്റ് വിൽ ഫ്ലിപ്പ് ടു ദ എക്സോപ്ലാസ്മിക്സ്, അതായത് പെരിപ്ലാസ്മിക് സ്പേസിലോട്ട് ഒന്ന് ഫ്ലിപ്പ് ചെയ്യും മെംബ്രെയിനിൽ കൂടെ. എന്തിനാണ് ഈ ബാക്ടോപ്രനോൾ വെച്ചിരിക്കുന്നത്? അത് ഹൈഡ്രോഫോബിക് ആയതുകൊണ്ട്, മെംബ്രെയിൻ ഹൈഡ്രോഫോബിക് ആയതുകൊണ്ടും അതിൽ കൂടെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഈസിലി മൂവ് ചെയ്യാൻ പറ്റുന്നത് ഒരു ഹൈഡ്രോഫോബിക് മോയിറ്റിക്കാണ്. അതുകൊണ്ടാണ് ബാക്ടോപ്രനോൾ ഇവിടെ അവർ യൂസ് ചെയ്യുന്നത്. ശരി, അതൊന്ന് ഫ്ലിപ്പ് ചെയ്തു. അടുത്ത ഇപ്പം സ്റ്റെപ്പ് നമ്പർ 5 നമ്മൾ ഒന്ന് ഫ്ലിപ്പ് ചെയ്തതിന് ശേഷം എന്തു പറ്റും, ഓൾറെഡി അവിടെയുള്ള നാം നാഗ് യൂണിറ്റ്സിലേക്ക് അത് ആഡ് ചെയ്യും. അപ്പൊ ആദ്യം ഒരു സെറ്റ് വെച്ചു, അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും ഓൾറെഡി ഉള്ളതിലേക്ക്, അതായത് പെരിപ്ലാസ്മിക് സ്പേസിൽ ആദ്യം ഓൾറെഡി കൊണ്ട് ട്രാൻസ്ഫർ ചെയ്ത് ആ നാം നാഗ് യൂണിറ്റ്സിലേക്ക് ഇപ്പൊ ഫ്ലിപ്പ് ചെയ്തതിനെ അറ്റാച്ച് ചെയ്യിപ്പിക്കും. അങ്ങനെ അങ്ങനെയാണ് പെപ്റ്റിഡോഗ്ലൈക്കൻ ലെയർ അവിടെ ഗ്രോ ചെയ്ത് വരുന്നത്. കേട്ടോ, ഇങ്ങനെയാണ് ബാക്ടീരിയ, ലൈക് ബി ബോത്ത് ഗ്രാം പോസിറ്റീവ് ആൻഡ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ, ബോത്ത് ഓഫ് ദം ഹാവ് പെപ്റ്റിഡോഗ്ലൈക്കൻ ലെയർ ഓൺ ദർ സെൽ വാൾ. സോ ദിസ് ഇസ് ഹൗ NAM and NAG units are repeatedly added to make the peptidoglycan layer. Okay. അപ്പോൾ ഇതില് ഇൻഹിബിറ്റ് ചെയ്യുന്ന കുറച്ച് ഇൻഹിബിറ്റേഴ്സിനെ അവർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അതായത് ഫസ്റ്റ് സ്റ്റെപ്പിൽ, അതായത് സ്റ്റെപ്പ് നമ്പർ. അപ്പം ഈ എന്നാ പറയുന്നത്, വൺസ് ദിസ് NAM NAG units are added to the growing layer of NAM NAG, then what happens? ഈ ബാക്ടോപ്രനോൾ പൈറോഫോസ്ഫേറ്റിൽ നിന്നാണ് ആ നാമിനെ നാഗിനെ എടുത്ത് കട്ട് ചെയ്ത് ആഡ് ചെയ്യുന്നത്. സോ അപ്പൊ എന്ത് ചെയ്യും, ഒരു റൗണ്ട് ഓഫ് ട്രാൻസ്ഫർ കഴിയുമ്പോൾ ബാക്ടോപ്രനോൾ വിൽ ബി സീൻ ഇൻ ദ പൈറോഫോസ്ഫേറ്റ് ഫോം. എന്നിട്ട് എന്ത് ചെയ്യും, സ്റ്റെപ്പ് നമ്പർ 7 നോക്കിക്കോണേ, വാട്ട് ഹാപ്പൻസ് ആഫ്റ്റർ ദാറ്റ്, ബാക്ടോപ്രനോൾ പൈറോഫോസ്ഫേറ്റ് ഇസ് അഗെയിൻ റീജനറേറ്റഡ് ബാക്ക് ടു ബാക്ടോപ്രനോൾ ഫോസ്ഫേറ്റ് സോ ദാറ്റ് ഇറ്റ് ക്യാൻ ടേക്ക് അനദർ റൗണ്ട് ഓഫ് ഷുഗേഴ്സ് ഫ്രം ദ സൈറ്റസോൾ. ആ ബാക്ടോപ്രനോൾ പൈറോഫോസ്ഫേറ്റ് വീണ്ടും റീസൈക്കിൾ ചെയ്യും, അതൊരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ് അങ്ങെടുത്ത് മാറ്റും. ഓക്കെ, ഇങ്ങനെയാണ് നാം നാഗ് സിന്തസിസ് നടത്തുന്നത്. പിന്നെ കേസ് ഓഫ് ഇനി ഇത് പറഞ്ഞേ, വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പെപ്റ്റിഡോഗ്ലൈക്കൻ ലെയർ ഓഫ് ഗ്രാം പോസിറ്റീവ് ആൻഡ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ? അതേപോലെ വേറൊരു ഡിഫറൻസ് ഉണ്ട്, ഈ നാം ആൻഡ് നാഗ് യൂണിറ്റ്സ് അല്ലേ, അത് തമ്മിൽ ബൈൻഡ് ചെയ്യുന്നത് ഒരു ഒരു നാമിലുള്ള ടെട്രാപെപ്റ്റൈഡ്, ഒരു നാമിലുള്ള ടെട്രാപെപ്റ്റൈഡിന്റെ തേർഡ് അമിനോ ആസിഡും അഡ്ജസൻറ്റ് നാമിലുള്ള ടെട്രാപെപ്റ്റൈഡിന്റെ ഫസ്റ്റ് അമിനോ ആസിഡും തമ്മിലായിരിക്കും, അല്ല സോറി, ഫോർത്ത് അമിനോ ആസിഡ്. ഒരു ഒരു നാമിന്റെ 1, 2, 3, 4 അമിനോ ആസിഡുള്ളതിലെ ടെർമിനൽ അമിനോ ആസിഡും അഡ്ജസൻ്റ് ആയിട്ടുള്ള, അതായത് ആരുമായിട്ടാണോ ക്രോസ് ലിങ്ക് ചെയ്യുന്നത് ആ നാമിലെ തേർഡ് അമിനോ ആസിഡുമായിട്ടായിരിക്കും ഈ ക്രോസ് ലിങ്കിങ് വരുന്നത്. ഇൻ ദ കേസ് ഓഫ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ദേ ഡയറക്ട്ലി ലിങ്ക്, ബട്ട് ഇൻ ദ കേസ് ഓഫ് ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ ദാറ്റ് ക്രോസ് ലിങ്കിങ് ഇസ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് പെന്റാഗ്ലൈസീൻ ബ്രിഡ്ജ് അല്ലേ. ആ പെന്റാഗ്ലൈസിൻ ബ്രിഡ്ജ് വെച്ചിട്ടായിരിക്കും ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയ, ബട്ട് ഇൻ ദ കേസ് ഓഫ് ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയ ദ ടെർമിനൽ അമിനോ ആസിഡ് ഓഫ് ദ ടെട്രാപെപ്റ്റൈഡ് വിൽ ബൈൻഡ് വിത്ത് ദ തേർഡ് അമിനോ ആസിഡ് ഓഫ് ദി അഡ്ജസൻറ്റ് നാം. ആ നാം അഡ്ജസൻറ്റ് നാമിലെ വീണ്ടും 4 ഉണ്ടല്ലോ, അതിലെ 3 ആളുമായിട്ടായിരിക്കും ഡയറക്റ്റ് ബോണ്ടിങ് ഉണ്ടാക്കുന്നത്. ഈ നാം നാഗ് ഷുഗേഴ്സ് കാരണം ഇത് ഭയങ്കര റിജിഡ് ആയിരിക്കും പെപ്റ്റിഡോഗ്ലൈക്കൻ, പക്ഷെ ഈ ക്രോസ് ലിങ്കിങ് കാരണം
ഇവർക്ക് കുറച്ച് എലാസ്റ്റിസിറ്റി പ്രോപ്പർട്ടിയും കിട്ടും ഒരു ഗ്രോയിങ് ബാക്ടീരിയൽ സെൽ ആണെങ്കിൽ. So that is it. That is what I wanted to tell you about. I wanted to compare how bacteria do it and how it happens in the case of eukaryotes, the process of glycosylation. So this is how you should relate something and learn. And then I can add a cherry karyam eduthu vechathaa. So endengilo karyam padikkuvaanengil idu pole ningalku റിലേറ്റ് ചെയ്ത് അതിൻ്റെ റീസൺസ് ഒക്കെ അറിഞ്ഞ് എന്തുകൊണ്ടാണ് അങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇതേ കാര്യം തന്നെയല്ലേ പ്ലാന്റ്സിൽ അഡോപ്റ്റ് ചെയ്യുന്നത്. നമ്മളൊരു കാര്യം പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫോട്ടോസിന്തസിസ് പഠിക്കുകയാണെങ്കിൽ ബാക്ടീരിയ ഇങ്ങനെ ചെയ്യുന്നത് അതേപോലെ തന്നെയല്ലേ പ്ലാന്റിൽ നടക്കുന്നത്. അങ്ങനെ നിങ്ങൾ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റട്ടെ. ഇപ്പളേ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിൽ ഗ്രൂപ്പ് ഡിസ്കഷൻസിൻ്റെ കാര്യമൊന്നും മറക്കണ്ട. സോ ദാറ്റ്സ് ഇറ്റ്. സോ വിത്ത് ദാറ്റ് ഐ ആം ജസ്റ്റ് വൈൻഡിങ് അപ്പ് this adevole enna ningalku if you have anything at all please feel free to contact me at any time. Njan ende mail id ivide kodukkunnunda. So nippa ningal ellavarum okku anengi write to me adu ningalude oru feedback thera enikku endana adhaayathu endu kitti ningalku endu kitti ennallathu verade enikkana oru mail aichirana kada. This is my mail ID. If you have anything, any queries, idu kani endu exam ezhudanam allengil ellam onnu njan adinathu include cheyittilla chalappa enikku arayittilla but I have contacts. Meek contacts undu so I can also help you with whatever I know. Tina slide vannittinde slide maarittilla. Yeah, njan ipo kanavo. Yes, okay, seri. Appo njan so this is how I would write down the mail ID. So if you have any doubts, you can contact her. So I want all of you to write to me about your feedback about this session, and also you can contact me if you have anything at all. Endengilum adeyave endengil exam ezhudano allengil idu kanjittu endu cheyanam edu institute galokke keraan pattum endengilum ningalku oru particular query undengil aare namukku ഇപ്പൊ ടീന ചേച്ചിക്ക് ഇവിടെ ഇപ്പൊ ഈ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും കൂടെ പഠിച്ചവരുണ്ട് പല കോളേജുകളിൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ ഉണ്ടല്ലോ. അപ്പം അവിടെ എങ്ങനെ അവരുടെ മാറിയോ അങ്ങനെയൊക്കെ അറിയണമെങ്കിൽ അല്ലെങ്കിൽ വേറെ സോഴ്സസ് ഒന്നും ഇല്ലെങ്കിൽ പ്ലീസ് ഫ്രീ ടു കോൺടാക്ട് മീ. ഇനി അതല്ല ഇതൊന്നും അല്ല വെറുതെ സംസാരിക്കാനാണെങ്കിലും യു ക്യാൻ. ഓക്കെ, താങ്ക് യു വെരി മച്ച് ടീന ഫോർ ദ വണ്ടർഫുൾ സെഷൻ. സ്റ്റുഡൻസ് ശരിക്കും എൻജോയ് ചെയ്തു, നല്ലൊരു സെഷൻ ആയിരുന്നു. താങ്ക് യു വെരി മച്ച്. നൗ റിമ ഷാജി, ഐ ഇൻവൈറ്റ് റിമ ഷാജി ഫോർ ദ വേർഡ് ഓഫ് താങ്ക്സ്. ഗുഡ് ആഫ്റ്റർനൂൺ എവരിവൺ. I'm honored and lucky to have the opportunity to give the vote of thanks. I would like to extend my sincere gratitude to Tina ma'am, former student of our department. Thank you ma'am for sharing your experience and also making us aware that we should keep our career opportunities more broader than narrowing it. I would like to thank our HOD Gigi ma'am and all our teachers for keeping this wonderful career guidance session. Finally, I would like to thank all students for attending this webinar. Once again, I thank one and all present for this webinar. Thank you. Yes, I am also happy to take any questions if any of you have. Aarkengil endengilum chodikkum? Chumma chodikka. Urda endengilum chodikka. ഉണ്ടോ ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പം കേട്ടോണ്ടിരുന്നപ്പോഴോ അല്ലെങ്കിൽ ഈ സബ്ജക്ട് പറഞ്ഞപ്പോൾ മാത്രമല്ല അതിന് മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളോ എക്സാമിന്റെ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പെസിഫിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലാത്തതാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാം. അതല്ലാതെ ഇപ്പൊ ഞാൻ പറഞ്ഞതിലോ മെൻഷൻ ചെയ്തപ്പോഴോ സംസാരിച്ചപ്പോഴോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം വന്നായിരുന്നോ അന്നേരം ചോദിക്കാൻ പറ്റാഞ്ഞുകൊണ്ട് ചോദിക്കാതെ പോയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഫീൽ ഫ്രീ. അഞ്ചു വർഷമാണ് നമ്മൾക്ക് തരുന്നത്. അതില് ഫ്രം 3 years യു ക്യാൻ സബ്മിറ്റ്. 3 years തൊട്ട് നിങ്ങൾക്ക് തീസിസ് സബ്മിറ്റ് ചെയ്യാം. യു ആർ എലിജിബിൾ ടു സബ്മിറ്റ് യുവർ തീസിസ് ഫ്രം യുവർ തേർഡ് ഇയർ. തേർഡ് ഇയർ കഴിഞ്ഞാൽ തൊട്ട് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും സബ്മിറ്റ് ചെയ്യാം.
അപ്പൊ നമ്മൾ ഫുൾ ടൈം പി എച്ച് ഡി ആണെങ്കിൽ മാക്സിമം അവർ നമുക്ക് തരുന്ന ടൈം 5 ഇയേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഏതെങ്കിലും നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു കുറച്ച് കോമ്പറ്റീവ് എക്സാംസ് ഒക്കെ പറഞ്ഞില്ലായിരുന്നു, ഐ സി എം ആർ, സി എസ് ഐ ആർ അല്ലെങ്കിൽ ഇൻസ്പയർ അങ്ങനെയുള്ള ഫെലോഷിപ്സ് ഒക്കെ അവർ 5 ഇയേഴ്സിനാണ് തരുന്നത്. Maximum you can avail your fellowship for 5 years, and even the university in wherever you register for PhD will also give you 5 years for a full time PhD. Part time PhD anengi enikku thonnu 7 years vare okkana, avashe I would suggest you to do a full time PhD. Adha okay, thank you. Vera vera aaro undu choikkan vannarallo. അതായത് നമ്മളിപ്പോ ഈ സി എസ് ഐ ആർ എക്സാമിന് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്ന് തൊട്ട് നിങ്ങൾ ലൈഫ് സയൻസ് സ്റ്റുഡന്റ് ആണ്, ഇന്ന് തൊട്ട് നിങ്ങൾ മൈക്രോബയോളജി സ്റ്റുഡന്റോ ബയോടെക്നോളജിസ്റ്റോ ബയോകെമിസ്ട്രി സ്റ്റുഡന്റോ അല്ല, ഇന്ന് തൊട്ട് നിങ്ങൾ എന്നെ കേട്ട ഈ ഇന്ന് തൊട്ട് ഈ സമയം തൊട്ട് നിങ്ങൾ ലൈഫ് സയൻസ് സ്റ്റുഡന്റ് ആണ്. സി എസ് ഐ ആറിനകത്ത് എല്ലാ സബ്ജക്ട്സിന്നും ഉണ്ട്. അതായത് ഞാൻ ബ്രീഫ്ലി പറയുകയാണെങ്കിൽ ഇപ്പൊ സെൽ ബയോളജിക്ക് ലോഡിഷ് എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റ് ഉണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ലൈബ്രറി കാണും, നമ്മളതൊന്നും കണ്ടിട്ടില്ലാത്തതായിരിക്കും, ചിലപ്പോൾ കാണും ഇതെല്ലാം. ഇപ്പൊ അതെല്ലാം നമ്മുടെ ലൈബ്രറിയിൽ ഉണ്ടായിരിക്കുന്നതാണ്, നമുക്കതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ടോ നമുക്കതൊന്നും ഇപ്പൊ നമ്മുടെ ആവശ്യം അതല്ലാത്തത് കൊണ്ടോ നമ്മളത് നോക്കാത്തതായിരിക്കും. ഇതൊക്കെ നമ്മുടെ ലൈബ്രറി കാണും. ഞാൻ ഈ പറഞ്ഞ ബുക്കുകൾ, അതായത് സെൽ ബയോളജിക്ക് ലോഡിഷ് റെഫർ ചെയ്യാം, ബയോ കെമിസ്ട്രിക്ക് സ്ട്രയർ എന്ന് പറഞ്ഞ ബുക്കുണ്ട്, പിന്നെ ലെനിഞ്ചർ ഉണ്ട്, പിന്നെ എക്കോളജിക്ക് പീറ്റർ സ്റ്റില്ലിങ്ങിന്റെ ഒരു ബുക്കുണ്ട്, പിന്നെ ഡെവലപ്മെന്റൽ ബയോളജിക്ക് ഗിൽബർട്ടിന്റെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, പിന്നെ പ്ലാന്റ് ഫിസിയോളജിക്ക് ടേസ് ആൻഡ് ബേഗറിന്റെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, പിന്നെ മോളിക്കുലർ ബയോളജിക്ക് അല്ലെങ്കിൽ ട്രോപ്പിന്റെ ഒരു ടെക്സ്റ്റ് ഉണ്ട്, പിന്നെ വീവറിന്റെ ഒരു ടെക്സ്റ്റും ഉണ്ട്. ഇപ്പം എന്താ പറയുന്നത്, വാട്സണിലെ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷൻ നോക്കണേ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷൻ ടെക്സ്റ്റ് നോക്കണം. വാട്സൺ ഉണ്ട് ഡെഫിനറ്റ്ലി, മോളിക്കുലർ ബയോളജിക്ക് വാട്സൺ പ്രിഫർ ചെയ്യും. കാര്യം എന്താ വെച്ചാൽ മോളിക്കുലർ ബയോളജിയില് കുറെ കാര്യങ്ങളുള്ളതുകൊണ്ട് ഒരു ഒരു ടെക്സ്റ്റ് നോക്കിയാൽ എല്ലാം ആ ടെക്സ്റ്റ് തന്നെ കാണത്തില്ല. കേട്ടോ, അതും നിങ്ങൾ ഓർത്തോണം. ഇപ്പൊ ഞാൻ പറഞ്ഞ ടെക്സ്റ്റ് ബുക്കുകളെല്ലാം സെൽ ബയോളജിക്കൊക്കെ ഓക്കെ, ലോഡിഷ് റെഫർ ചെയ്താൽ ദാറ്റ് ഇസ് എനഫ്. പക്ഷെ ഈ മോളിക്കുലർ ബയോളജിയുടെ ബുക്കുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ടെക്സ്റ്റ് എടുത്താൽ അതിനകത്ത് എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചിലപ്പോൾ കവർ ചെയ്ത് വരത്തില്ല. അല്ലപ്പോ ഞാനിപ്പോ പറഞ്ഞു, ഇപ്പൊ വാട്സൺ ആണ് നമുക്ക് അറിയാവുന്ന ടെക്സ്റ്റ് അല്ലേ, പക്ഷെ ഈ ട്രോപ്പോ വീവറോ കുറച്ചും കൂടെ എക്സ്പെരിമെന്റൽ ബേസിസിൽ പുതിയതായിട്ട് കണ്ടുപിടിച്ച കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ വേറെ കുറച്ച് ഫാക്ടേഴ്സും വേറെ കുറച്ച് മെക്കാനിസംസും കൂടെ ഒക്കെ ചിലപ്പോൾ അഡീഷണൽ ആയിട്ട് നമുക്ക് കിട്ടിയേക്കാം. അങ്ങനെ നമ്മൾ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പം നമ്മൾ പല പല ബുക്കുകൾ റെഫർ ചെയ്ത് നമ്മളുടെ ഒരു നോട്ട് ഉണ്ടാക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പൊ എല്ലാ ഒരു ബുക്ക് എടുത്താൽ എല്ലാ ടോപ്പിക്കും കൂടെ നമുക്കിരുന്ന് വായിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾ ഇപ്പം റെപ്ലിക്കേഷൻ പഠിപ്പിച്ചെന്ന് വിചാരിച്ചു, അപ്പൊ വാട്സൺ എടുക്കുക. വാട്സൺ എടുത്തിട്ട് ആ ഫിഗേഴ്സ് ഒക്കെ നോക്കുക. ഇപ്പൊ മിസ് ഇപ്പൊ പറയാണ് രണ്ട് ഡി എൻ എ ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്, അത് സെപ്പറേറ്റ് ചെയ്യും. അങ്ങനെ അതായത് മെയിൻ ആ മെയിൻ ഫിഗറുകൾ മാത്രം, ഒക്കസാക്കി ഫ്രാഗ്മെന്റ്സ് ഉണ്ടോ അല്ലെങ്കിൽ അതിന്റെ അടുത്ത സ്റ്റെപ്പ്, അങ്ങനെ അങ്ങനെ ആ ഫിഗേഴ്സ് മാത്രം ഇപ്പൊ റെഫർ ചെയ്ത് നമ്മളുടെ തന്നെ ഒരു നോട്ട് ഉണ്ടാക്കുക. വേറൊരു ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, അതിൽ ഇത് വേറൊരു പോയിന്റ് ഓഫ് വ്യൂലായിരിക്കും പറഞ്ഞേക്കുന്നത്. ഇങ്ങനെ ഒരു ടോപ്പിക്ക് രണ്ടു മൂന്ന് ബുക്കുകൾ റെഫർ ചെയ്ത് നമ്മുടെ ഒരു നോട്ട് ഉണ്ടാക്കി വെക്കുക. പിന്നെ ചില ചില ടോപ്പിക്സ് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴേ ഓരോ ക്വസ്റ്റ്യനുകളൊക്കെ ചെയ്ത് നോക്കുക, അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുക, ഓരോ എക്സ്പെരിമെന്റൽ കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞ്. അപ്പൊ നമ്മൾ ശരിക്കും ആ ടോപ്പിക്ക് നമുക്ക് അന്നേരമായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്. മോർ ദൻ ട്രൈങ് ടു മെമ്മറൈസ് ദി നെയിംസ് ഓഫ് പ്രോട്ടീൻസ് ഓർ അതർ തിങ്സ്, ആ കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ആപ്ലിക്കബിൾ അപ്ലൈ ചെയ്യാൻ പറ്റും നമുക്ക്. അതാ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ മാം എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് കംപ്ലീറ്റ്ലി ഇതിന് ചോദിക്കുന്ന എന്താന്ന് വെച്ചാല്, എം എസ് സി ഒക്കെ പഠിക്കുന്ന സമയത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതേപോലെ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ആയിരുന്നോ മാം പഠിച്ചുകൊണ്ടിരുന്നേ? കാരണം ഞങ്ങൾ പഠിക്കുന്നത് വെച്ച് നോക്കുമ്പോ അല്ല,
നമുക്കന്നേരം ശരിക്കും പറഞ്ഞ നമ്മുടെ ആ ഒരു സമയത്തേക്കെ പഠിത്തം എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മള് ജസ്റ്റ് ആ എക്സാം പാസ്സാകാൻ വേണ്ടിയിട്ടുള്ള പഠിത്തമാണ് നമ്മൾ അന്നേരം പഠിക്കത്തുള്ളൂ. കാരണം അതിനപ്പുറത്തോട്ട് അതായത് ഏത് എക്സാം, ഇതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാം അല്ല, യൂണിവേഴ്സിറ്റി അതേ ഉള്ളൂ നമ്മളുടെ അന്നേരം ആദ്യത്തെ ആവശ്യം. പക്ഷെ കുറച്ചും കൂടെ നമ്മള് എന്താ പറയുന്നത് നമ്മളുടെ സ്വന്തം കാലയിൽ നിൽക്കണം എന്നൊക്കെ ഉള്ള നമുക്കൊരു ബോധം വരുമ്പോഴായിരിക്കും എന്നാ പറയുന്നത് നമുക്ക് നമ്മൾ തന്നെ തന്നെ എടുത്ത് പഠിക്കാൻ തുടങ്ങുന്നതും നമ്മൾ തന്നെ ഒന്നൊരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഞാനൊക്കെ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു കോച്ചിങ്ങിനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കറിയത്തില്ല ഇതൊന്നും ഞാൻ ഇപ്പൊ നമ്മളൊരു ബീറ്റ ഓക്സിഡേഷൻ, സപ്പോസ് ഞാൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്ത ക്ലാസ്സിൽ ബീറ്റ ഓക്സിഡേഷൻ ആകട്ടെ, ബീറ്റ ഓക്സിഡേഷനിൽ ആരോ ഇട്ട് നമ്മളൊരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു പാത്വേ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ അത് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് ഓരോ എഫ് എ ഡി എച്ച് ടു എവിടുന്ന് വരുന്നതാ, എൻ എ ഡി എച്ച് ഏത് എവിടുന്ന് വരുന്ന, ഇപ്പം കാൽവൻ സൈക്കിളിൽ നിന്നോ അല്ലെങ്കിൽ അങ്ങനെ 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 റിലേറ്റ് ചെയ്താണ് നമ്മളത് പഠിക്കേണ്ടത്. ശരിക്കും ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടല്ല ഞാൻ പഠിച്ചത്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, ഞാൻ കുറച്ച് സമയം എടുത്താണ് ക്ലിയർ സമയമെടുത്ത പക്ഷേ ഒത്തിരി സമയമല്ല, എന്നാലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഒന്നും എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ അണ്ടർഗോ ചെയ്ത അതേ അബദ്ധങ്ങളോ അതേ കാര്യങ്ങളോ നിങ്ങൾ ചെയ്തിട്ട് പഠിക്കണമെന്നില്ലല്ലോ. നമ്മൾ എന്തിനാണ് ഇതെല്ലാം അല്ലെങ്കിൽ ഇങ്ങനത്തെ സെഷൻ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആര് പറഞ്ഞെന്താന്ന് വെച്ചാൽ നമ്മൾ ഞാൻ കാണിച്ചിട്ടുള്ള മണ്ടത്തരങ്ങളോ അബദ്ധങ്ങളോ അല്ലെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ, ഇപ്പോഴേ അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ ആകും എന്നുള്ളത് കൊണ്ടാണ്. ഇത്രയും ഡീറ്റെയിൽഡല്ല ഞാൻ അന്നേരം പഠിച്ചത്, പക്ഷെ കുറച്ചും കൂടെ ഒക്കെ നമ്മൾ അന്നേരം റിയലൈസേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം വേറൊരു സ്ഥലത്ത് ഞാൻ ഇപ്പൊ ഒരു കോച്ചിങ്ങിന് പോയി പഠിക്കുമ്പം അത് നമ്മുടെ ആവശ്യമാണ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം പോലും വിടാതെ നമ്മൾ എഴുതിയെടുക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പം ഒമ്പതരക്കാണ് ക്ലാസ് തുടങ്ങുന്നതെങ്കിൽ ഒരു ഏഴര തൊട്ടേ അതിന്റെ ഫസ്റ്റ് ബെഞ്ചിൽ അല്ലെങ്കിൽ ആ ഫസ്റ്റ് സീറ്റിൽ നമുക്ക് കിട്ടാനായിട്ട് വെളുപ്പിന് എഴുന്നേറ്റ് ഒരു ക്ലാസ് ഉള്ള ദിവസം ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചാൽ അത്രയ്ക്ക് നമ്മളുടെ ആവശ്യമായി പോയത്. ഇതെന്ന് പറഞ്ഞാൽ ടീച്ചർമാർ എങ്ങനെയെങ്കിലും ക്ലാസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആണല്ലോ നമുക്കിപ്പോ. അതെങ്ങനെയെങ്കിലുമൊക്കെ കൂട്ടത്തിൽ കൂടി കൂട്ടത്തിൽ പാട്ടും വെള്ളത്തിൽ കൂട്ടും എന്ന് പറയുന്നത് അങ്ങനെ ഒരു ചിന്താഗതിയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നത് പക്ഷെ അത് കഴിയുമ്പോ ഉണ്ടല്ലോ വൺസ് യുവർ ഓൺ യുവർ ഓൺ, അതായത് ആ ടീച്ചേഴ്സിന്റെ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മളെ അത് ചെയ് ഇത് ചെയ് നമ്മളെ കൊണ്ട് പറഞ്ഞു ചെയ്യിപ്പിക്കാനൊന്നും ആരും ഇല്ലാതാവുമ്പോഴായിരിക്കും നമ്മള് തന്നെത്താൻ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനെ കിടന്നു എന്താ പറയുന്നത് നീന്തി കളിച്ചോണ്ടിരിക്കും പരവേശപ്പെട്ട് എന്ത് ചെയ്യണം, ഈ ആര് എന്ത് പഠിക്കണം, ഏത് ബുക്ക് പഠിക്കണം, ഏത് പരീക്ഷയ്ക്ക് എഴുതണം, ഒരു ഐഡിയയും കണക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോഴേ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഒരു ബുക്ക് വെക്കുക, ഇപ്പൊ തന്നെ ഇച്ചിരി ഓർഗനൈസ്ഡ് ആയിട്ടൊക്കെ പഠിക്കുക. ഇതൊക്കെ കഴിഞ്ഞ് അപ്പൊ ഇപ്പൊ ഇനീഷ്യലി നമുക്ക് ചിന്തിക്കേണ്ടത് ഒരു ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ വിചാരിക്കും എം എസ് സിയുടെ ഈ യൂണിവേഴ്സിറ്റി എക്സാം പാസ്സാകുന്നതായിരിക്കും വലിയ കാര്യം. അത് കഴിയുമ്പം അത് പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഓ അപ്പൊ അതല്ല അപ്പൊ നമ്മൾ വിചാരിക്കും അടുത്ത എന്താ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്ലിയർ ചെയ്താലേ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലും തീരുന്നോ, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ഇന്റർവ്യൂ പാസ്സായി ഒരു പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യാന്നുള്ളതായിരിക്കും പിന്നെ നമ്മുടെ അടുത്ത ആവശ്യം. ഇനി അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാലോ ആ പി എച്ച് ഡിക്കുള്ള കോഴ്സ് വർക്ക് ഉണ്ട്, ആ കോഴ്സ് വർക്ക് എക്സാം എങ്ങനെ പാസ്സാവും, ഇനി ആ കോഴ്സ് വർക്ക് പാസ്സായാലോ പിന്നെ അതിന്റെ പേപ്പർ പബ്ലിഷിംഗ് ആയി, പി എച്ച് ഡി വെച്ചാൽ ഒരു പേപ്പർ മാൻഡേറ്ററി ആയിട്ട് വേണം തീസിസ് വെക്കണമെങ്കിൽ ഫസ്റ്റ് ഓതർ പേപ്പർ വേണം, പിന്നെ നമ്മൾ പേപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബന്ധപ്പാട്ടില്. അപ്പൊ പിന്നെ അത് എന്ന് വെച്ചാൽ നമ്മളുടെ ആ നെസസിറ്റീസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, അതായി പിന്നെ കോമ്പറ്റീഷൻ, പിന്നെ ടൈം ആയിട്ട് സമയത്ത് തീസിസ് വെക്കണം, അതായിരിക്കും പിന്നെ നമ്മുടെ അടുത്ത്. അപ്പൊ ഇങ്ങനെ ഓരോരോ കടമ്പകളാണ്. താങ്ക് യു മാം. പിന്നെ ആമ്പിളർക്കൊന്നും ചോദിക്കാനില്ലേ, ചെറുക്കന്മാരൊന്നും ഇല്ലേ അവിടെ? ഡൗട്ട് ഒന്നും ഇല്ലേ? ഒന്നും ചോദിക്കാനില്ലേ, ഓൾ ഹാപ്പി. താങ്ക് യു വെരി മച്ച് കേട്ടോ, നല്ലൊരു ടോക്ക് ആയിരുന്നു. യെസ് താങ്ക് യു മാം. എല്ലാരും കോൺടാക്ട് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കണം, മടിക്കല്ലേ, അപ്പൊ തന്നെ റെസ്പോണ്ട് ചെയ്തിരുന്നു. ഐ വിൽ റെസ്പോണ്ട് ചെയ്യും. കേട്ടോ സ്റ്റുഡൻസ്, എനിക്ക് തോന്നുന്നു പി ജി സ്റ്റുഡൻസ് മാത്രമേ ഇപ്പം നിൽക്കുള്ളൂ, ബാക്കി എനിക്ക് തോന്നുന്നു യു ജി സ്റ്റുഡൻസിന് അത്രയ്ക്കും ഇങ്ങോട്ട് ആയിട്ടില്ലല്ലോ പ്രോട്ടീൻ, അതുകൊണ്ട് പി ജി സ്റ്റുഡൻസ് ആണ് ഇപ്പം ഇവിടെ ലൈവ് ആയിട്ട് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫോൺ നമ്പർ തരാം, ടീനയുടെ മെയിൽ ഐ ഡി കൊടുത്തിട്ടുണ്ടോ? ടീന തന്നിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു, വെരി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടാ.
Okay, Tina. Bye. Thank you.